നമസ്കാരം. ഫോട്ടോമോസിൻ്റെ ഈ ഒരു ട്യൂട്ടോറിയലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നെ ഇത്തരം ഒരു ട്യൂട്ടോറിയൽ കണ്ടക്ട് ചെയ്യാനായിട്ട് അവസരം തന്ന ഫോട്ടോമോസിൻ്റെ എല്ലാ ഭാരവാഹികളോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. പ്രധാനമായിട്ട് മിസ്റ്റർ ബിജു, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, പിന്നെ എന്നെ ഫോട്ടോ ഹൗസിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത മിസ്റ്റർ അബ്ദുൽ അസീസ് എൻ്റെ ഫ്രണ്ട്, ഇവരോടുള്ള എൻ്റെ നന്ദി പ്രത്യേകം അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഇന്നലെ ഉച്ചയ്ക്ക് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞ എസ് പി ബിയുടെ അനുസ്മരണാർത്ഥം ഒരു അരമിനിറ്റ് നമ്മളെല്ലാവരും നിശബ്ദരായിരിക്കുന്നു. ശരി, നമുക്ക് പരിപാടിയിലേക്ക് തിരിച്ചു വരാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത് ലാൻഡ്സ്കേപ്പ് ആസ്ട്രോ ഫോട്ടോഗ്രാഫി, അതിൽ സ്റ്റാർ ട്രയൽസ് എന്ന വിഷയത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശദമായിട്ടുള്ള ഒരു ചർച്ചയിലേക്കും ഡീറ്റെയിൽസിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് മിൽക്കി വേയും സ്റ്റാർ ട്രയൽസും കൂടി ചേർന്നിട്ടുള്ള ഒരു പരിപാടി എന്നുള്ള രീതിയിലാണ്. പക്ഷേ സമയത്തിന്റെ പരിമിതി, ഇത് രണ്ടും വളരെ ഹെവി സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചെടുത്ത് നമ്മളിതിനെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നര രണ്ട് മണിക്കൂറിനകത്ത് തീരില്ല എന്ന് തോന്നി. അതുകൊണ്ട് സ്റ്റാർ ട്രയൽസിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഒരു ട്യൂട്ടോറിയൽ സെഷന് കൊണ്ടുപോകുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. സ്റ്റാർ ട്രയൽസ് നമുക്ക് എപ്പോഴും എടുക്കാം, കാരണം ഇരുണ്ട ഒരു ആകാശത്തിൽ, അതായത് നക്ഷത്രം ചന്ദ്രനില്ലാത്ത നക്ഷത്രം തെളിഞ്ഞു നിൽക്കുന്ന ആകാശത്തിൽ ഏത് സമയത്തും നമുക്ക് സ്റ്റാർ ട്രയൽസ് എടുക്കാൻ കഴിയും. പക്ഷെ മിൽക്കി വേ എടുക്കുന്നെങ്കിൽ മിൽക്കി വേന്റെ ഒരു വിസിബിലിറ്റി വിൻഡോ ഉണ്ട്. അതായത് മിൽക്കി വേ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു മാസങ്ങളിൽ മാത്രമേ നമുക്ക് മിൽക്കി വേ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മിൽക്കി വേ തൽക്കാലം നമുക്ക് മാറ്റി വയ്ക്കാം, കാരണം ഇപ്പോൾ മിൽക്കി വേയുടെ സീസണും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം സെപ്റ്റംബർ ഒക്ടോബർ ആവുന്നതോടുകൂടി തന്നെ നമുക്ക് മിൽക്കി വേ ആകാശത്ത് കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് പ്രസക്തി സ്റ്റാറും സ്റ്റാർ ട്രയലുമാണ്, അതുകൊണ്ടാണ് അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. നമ്മള് അടുത്ത സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് കണ്ടന്റുകളൊക്കെ വ്യത്യസ്ത വെബ്സൈറ്റുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പല സുഹൃത്തുക്കളും ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫോട്ടോസൊക്കെ ഞാൻ അനുവാദം ചോദിച്ചുകൊണ്ടും ചോദിക്കാതെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് അവരോടുള്ള ഈ കട്ടസി ആൻഡ് ക്രെഡിറ്റ്സ് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒന്ന് ഫോട്ടോ ഫിൽസ്, അത് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. അതിനെപ്പറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കാര്യമായിട്ട് വിശദീകരിക്കാം. രണ്ട്, ആസ്ട്രോ ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സൈറ്റാണ്, വെബ്സൈറ്റാണ് ദ വേൾഡ് അറ്റ് നൈറ്റ്. അത് അതിൻ്റെ ചുരുക്കപ്പേരിൽ TWAN എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് പ്രശസ്തനായിട്ടുള്ളൊരു ആസ്ട്രോ ഫോട്ടോഗ്രാഫർ ഇറാനിയനാണ്, ബബക് തശ്രീഫി എന്ന് പേരായിട്ടുള്ള അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത് അദ്ദേഹം തന്നെ അതിൻ്റെ ഡയറക്ടറായി നിന്നുകൊണ്ട് ലോകത്തെ വളരെ പ്രശസ്തരായിട്ടുള്ള ആസ്ട്രോ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം അതിനകത്ത് വേണ്ട രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് നിലനിൽക്കുന്ന ഒരു നല്ലൊരു സൈറ്റാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടാനുണ്ട് അത് വിസിറ്റ് ചെയ്യണമെങ്കിൽ. അത് രണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് മസ്കറ്റിലുള്ള FSO ഫോട്ടോഗ്രാഫേഴ്സിൽപ്പെട്ട ഒരാളാണ് ശ്രീവാസ്തവ. അദ്ദേഹം ഇപ്പൊ ദുബായിലാണ്, അദ്ദേഹത്തിനോടുള്ള എൻ്റെ കടപ്പാട്. പിന്നെ നിക് പേജ്, അദ്ദേഹം ഒരു വെസ്റ്റേണറാണ്, പ്രശസ്തനായിട്ടുള്ള ഫോട്ടോഗ്രാഫറും പിന്നെ യൂട്യൂബിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ട്യൂട്ടോറിയൽസ് ഒക്കെ ഉണ്ട്. നിങ്ങളെല്ലാം സമയം കിട്ടണേ അത് കാണാൻ ശ്രമിക്കണം. ആൻ വാലസ്, ഇദ്ദേഹം അതിപ്രശസ്തനായിട്ടുള്ള ആസ്ട്രോ ഫോട്ടോഗ്രാഫറാണ്. പിന്നെ ഷാഫിമാൻ ഉമർ, അദ്ദേഹം ദുബായിലുള്ള നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പെട്ടിട്ടുള്ള, അതായത് ഈ ഫോട്ടോമോസിൻ്റെ തന്നെ ഒരു മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള നവനീത് ഉണ്ണികൃഷ്ണൻ, വളരെ ചെറുപ്പം പ്രായത്തിൽ തന്നെ ആസ്ട്രോ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് മറ്റു ജനങ്ങളിലേക്ക് ചെറുപ്പക്കാരായിട്ടുള്ള പലർക്കും ഒരു മോട്ടിവേഷൻ ആകുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ. പിന്നെ ഇന്ത്യയുടെ തന്നെ ആസ്ട്രോ ഫോട്ടോഗ്രാഫി ആസ്ട്രോണമിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പല കാര്യങ്ങൾക്കും റെഫർ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് അജയ് അഗർവാൾ. അദ്ദേഹത്തിന്റെ കുറച്ച് ഫോട്ടോസ് ഉപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ മൈക്കിൾ ഡിസൂസ, ഇദ്ദേഹം നമ്മുടെ ഞങ്ങളുടെ FSO ഗ്രൂപ്പിൽ മസ്കറ്റിലുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്, അദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്രയും ആളുകളോടുള്ള കടപ്പാട് അറിയിക്കുകയാണ്. അടുത്ത സ്ലൈഡിലേക്ക് പോവുകയാണ്.
കുട്ടികളായിരിക്കും തന്നെ നമ്മൾക്കറിയാം, നമ്മൾ ആകാശവും രാത്രികാലത്തെ ആകാശങ്ങളും രാത്രികാലത്ത് കാണുന്ന ഗ്രഹങ്ങളും ചന്ദ്രനും ഒക്കെ തന്നെ നമ്മളെ മനസ്സിനെ ഒരുപാട് ആകർഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇപ്പോഴും മനുഷ്യൻ എത്ര വലുതായാലും ശരി, ഈ രാത്രികാലത്തെ ആകാശത്തും ആകാശത്തിനോടുള്ള മനുഷ്യന്റെ ആ ഒരു ആശ്ചര്യം അല്ലെ ആകാംക്ഷയും അതിനോടുള്ള ഒരു അഭിനിവേശം അത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ഒരുപാട് കഥ പറയുന്ന നക്ഷത്രങ്ങൾ നമുക്ക് രാത്രി കാലങ്ങളിൽ കാണാൻ കഴിയും. ഒരു മണൽപ്പരപ്പിൽ മലന്ന് കിടന്ന് ആകാശത്ത് നോക്കി ഈ നക്ഷത്രങ്ങളുടെ ആ ചിമ്മലും അതിൻ്റെ കഥകളും അതിൻ്റെ നിഗൂഢതകളൊക്കെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ നമ്മൾ ഏതോ ഒരു ലോകത്തേക്ക് പോകുന്ന ഒരു അനുഭൂതി നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ ഒരു അനുഭൂതിനെ ഒന്ന് ഉണർത്തുന്ന രീതിയിൽ ഉള്ള ഒരു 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 സ്ലൈഡാണ് ഇത്. അബ്ദുൽ അസീസ് ആണ് ഇത് എനിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എവിടെന്നോ കളക്ട് ചെയ്ത് തന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പ്രധാന കാര്യങ്ങളിലേക്ക് പോകാം. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് സാധാരണ കാണാറുള്ളത്? പലതും കാണാറുണ്ട്, പക്ഷെ ഈ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കാറുള്ളത്. ഒന്ന്, ചന്ദ്രനെ കാണാറുണ്ട്. മൂൺ, പ്ലാനറ്റുകൾ വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ കാണാൻ കഴിയും. സാറ്റേൺ, ജൂപ്പിറ്റർ, വീനസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രഹങ്ങളെ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. പിന്നെ നക്ഷത്രങ്ങൾ, അതായത് നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ. പിന്നെ ഷൂട്ടിംഗ് സ്റ്റാറുകൾ, അതും ചില കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മിക്കവാറും രാത്രികളിലൊക്കെ ഏതെങ്കിലും ഷൂട്ടിംഗ് സ്റ്റാർ നമുക്ക് കാണാൻ കഴിയും. പിന്നെ മെറ്റിയോ ഷവർ, ഇത് കാലഘട്ടങ്ങളിൽ അതായത് അതിന്റെ സമയങ്ങളിലാണ് കാണാൻ കഴിയുക. അതിനെപ്പറ്റിയുള്ള ആപ്പുകളും അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള മുൻ ഇൻഫർമേഷൻ തരുന്ന ഒരുപാട് സാങ്കേതിക വിദ്യകളൊക്കെ ഇന്ന് എല്ലായിടത്തും ഉണ്ട്. പിന്നെ മിൽക്കി വേ, അതും ഒരു പ്രതിഭാസമാണ്. അതായത് നമ്മളൊക്കെ വസിക്കുന്ന ഈ ഗാലക്സിയെ നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത്. പിന്നെ ഒരുപാട് മറ്റ് ഗാലക്സികൾ, കോൺസ്റ്റലേഷൻസ്, നെബുല, ഇങ്ങനെ പലതും നമുക്ക് ആകാശത്ത് കാണാൻ കഴിയും. അപ്പൊ ഇത്തരം കാഴ്ചകൾ നമ്മളുടെ ഒരു കഴിവും അല്ലെങ്കിൽ അറിവും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ അതിനെ ക്യാമറയ്ക്കുള്ളിലാക്കാം എന്നുള്ളതാണ് ഈ ആസ്ട്രോ ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫേഴ്സിന്റെ അല്ലെങ്കിൽ ആസ്ട്രോ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു ചിന്ത തന്നെ. അടുത്തത് എന്താണ്, വാട്ട് ഈസ് സ്റ്റാർ ട്രെയിൽസ്? അതായത് നമ്മൾ സ്റ്റാർ ട്രെയിൽസിനെ പറ്റി ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് സ്റ്റാർ ട്രെയിൽസ് എന്ന് ആദ്യമായിട്ടൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. ഭൂമിയിൽ നിന്നുകൊണ്ട് നമ്മൾ നക്ഷത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നക്ഷത്രങ്ങളിൽ ചലിക്കുന്നതായിട്ട് തോന്നില്ല. യഥാർത്ഥത്തിൽ ഭൂമിയാണ് ചലിക്കുന്നതൊക്കെ നമുക്കറിയാം. സാങ്കേതികപരമായിട്ട് ഭൂമിയാണ് ചലിക്കുന്നത്. ഔട്ടർ സ്പേസിലുള്ള എല്ലാ ഓബ്ജക്റ്റുകളും, അതായത് നക്ഷത്രങ്ങളായാലും മറ്റു എല്ലാ കാര്യങ്ങളായാലും തന്നെ അത് താരതമ്യേനെ നമ്മളെ വെച്ചോളം ചലനം ഭൂമിയുടേതാണെന്ന് നമുക്കറിയാം. പ്ലാനറ്റുകൾ ഒഴികെ മറ്റുള്ള കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോ നക്ഷത്രങ്ങളുടെ ചലനത്തിന്റെ പാതയെ നമ്മൾ ക്യാമറയിലൂടെ സാംശീകരിച്ചിട്ടാണ് ഈ സ്റ്റാർ ട്രെയിൽസ് ഉണ്ടാക്കുന്നത്. അതായത് നക്ഷത്രങ്ങളുടെ പാന്താവ്, നക്ഷത്രങ്ങൾ ചലിക്കുന്ന ആ ഒരു പാത, അതാണ് സ്റ്റാർ ട്രെയിൽസ്. അത് ഒരുപാട് നക്ഷത്രങ്ങൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാതയുടെ ഒരു ചിത്രീകരണം, അതിനെയാണ് സ്റ്റാർ ട്രെയിൽസ് എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് ഈ ഫോട്ടോ നോക്കിയാൽ തന്നെ കാണാം, ഇതിനകത്ത് ഒരുപാട് നക്ഷത്രങ്ങളുടെ ആ ചലനത്തിന്റെ പാത കാണാൻ കഴിയുന്നത്. ആ ചലനത്തിന്റെ പാതയാണ് നമ്മൾ സ്റ്റാർ ട്രെയിൽസ് എന്നുള്ള രീതിയിൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന നമുക്ക് കണ്ണുകൾക്ക് ആ ഒരു ചലനം അത്ര കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ക്യാമറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ക്യാമറയും നമ്മുടെ കണ്ണുകളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം, നമ്മുടെ കണ്ണുകൾ യഥാർത്ഥത കാഴ്ചകൾ മാത്രമേ സ്വീകരിക്കുള്ളൂ. അതായത് കാണുന്നത് അപ്പൊ തന്നെ നമുക്ക് കാട്ടിത്തരും. അതായത് കണ്ണിന് മുമ്പിൽ വരുന്ന കാഴ്ച അതേപോലെ അതേ സമയത്ത് കാണിച്ചു തരുന്നു. അതാണ് കണ്ണിന്റെ ഒരു വലിയ പ്രത്യേകത. പക്ഷെ ക്യാമറയുടെ പ്രത്യേകത കാഴ്ചയുടെ വെളിച്ചത്തിന്, കാഴ്ചയെ സമാഹരിച്ചുകൊണ്ട് അതൊരു വ്യത്യസ്ത കാഴ്ചയായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് നക്ഷത്രങ്ങളുടെ ഫോട്ടോ നല്ല രീതിയിൽ എടുക്കാൻ കഴിയുന്നത്. മിൽക്കി വേയുടെ ഫോട്ടോ അങ്ങനെ എടുക്കാൻ കഴിയുന്നത്. പ്രധാനമായിട്ട് പറഞ്ഞാൽ ഈ സ്റ്റാർ ട്രെയിൽസിനെ ട്രെയിൽസ് ആയിട്ട് നമുക്ക് കാട്ടിത്തരുന്നത് ക്യാമറയുടെ പ്രത്യേകത കൊണ്ടാണ്. ക്യാമറയുടെ ക്യാമറയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റാർ ട്രെയിൽസ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടാവുമായിരിക്കും. ഇനി ചില സ്റ്റാർ ട്രെയിൽസിന്റെ ഫോട്ടോസിലേക്ക് നമുക്ക് പോകാം. ഇതൊക്കെ പ്രശസ്തരായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയാണ്. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്, സ്റ്റാർ ട്രെയിൽ ചേസേഴ്സ് എന്ന് പേരായിട്ടുള്ളത്. ഞാൻ അതിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ വളരെ ഭംഗിയായിട്ട് സ്റ്റാർ ട്രെയിൽസിനെ ചിത്രീകരിച്ച് പല ഫോട്ടോഗ്രാഫേഴ്സും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർ ട്രെയിൽസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു സൈറ്റിൽ പോവുകയും അതിന്റെ ഫോട്ടോസ് കാണുകയും ആ എല്ലാ ഫോട്ടോസിലും അവർ എങ്ങനെയാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ള നമുക്കൊക്കെ തന്നെ അത് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് ഫോട്ടോസ് അവരിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അതിൽ തന്നെയുള്ള ഡേവിഡ് അഡ്രസിന്റെ ഒരു ഫോട്ടോ ആണ്. ഇത് ഡേവിഡ് കോൺബോയ് എന്ന് പറയുന്ന വേറൊരു വ്യക്തിയുടെ ഫോട്ടോ ആണ്. ഇതിൽ ഞാൻ ഈ അറ്റത്ത് കാണിച്ചിരിക്കുന്ന 20, 60, 2.8, 800 എന്നൊക്കെ എഴുതിയിട്ടുള്ളത് അതിലേക്ക് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ വരാം. എന്നാലും ഞാൻ പറയാണ്, ഇത് 200 ക്യാമറ കൊണ്ട് എടുത്ത 200 ഫോട്ടോകളെ ഒരുമിച്ച് ചേർത്ത് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോമ്പോസിറ്റ് ഇമേജ് ആണിത്. അതിന് ഓരോ ഫോട്ടോയും ഓരോ പിക്ചറും അല്ലെങ്കിൽ ഓരോ ഷോട്ടുകളും 60 സെക്കൻഡ് വീതം ക്യാമറ തുറന്നു വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ക്യാമറയുടെ അപ്പർച്ചർ 2.8 ആണ്, ISO 800 ആണ്. ഇതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. അടുത്തത് ഇതേപോലെ വേറൊരു ഫോട്ടോ, നമ്മൾ ഇത് ഷഫീമോൻ ഉമറിന്റെ കുവൈത്തിലുള്ള നമ്മുടെ സുഹൃത്തിന്റെ തന്നെ ഫോട്ടോ ആണ്. ഇതിന്റെ പ്രത്യേകത നോക്ക്. അപ്പോ സ്റ്റാർ ട്രെയിൽസ് ഫോട്ടോ പല രീതിയിൽ എടുക്കാം. നമ്മൾ നേരത്തെ കണ്ടൊരു ഫോട്ടോ അതിലേക്ക് വരാം നമുക്ക് മുന്നോട്ട് പോകാം. എന്നാലും പറയാണ്, ഇതിന്റെ പ്രത്യേകത ഇത് പോളാർ സ്റ്റാർ ട്രെയിൽ ഫോട്ടോ ഇമേജ് എന്നാണ് ഇതിനെ പറയുക. അതായത് പോളാർ സ്റ്റാർ ട്രെയിൽ ഇമേജ്. ഇത് പോളാർ സ്റ്റാർ ട്രെയിലിന്റെ പ്രത്യേകത ഇതേപോലെ പൂർണ്ണ വൃത്താകൃതിയിലോ അല്ലെങ്കിൽ അർദ്ധവൃത്താകൃതിയിലുള്ള ചലന പാതകളാണ് നമ്മൾ അതിൽ കാണാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെ അല്ലാതെയും സ്റ്റാർ ട്രെയിൽസ് എടുക്കാൻ കഴിയും. അതിനുദാഹരണമാണ് താഴെ കാണുന്ന ഫോട്ടോ. ഇതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഫോട്ടോകൾ വരുന്നത്, എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, അത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഇനി സ്റ്റാർ ട്രെയിൽസിന്റെ ആയാലും ശരി, മിൽക്കി വേയുടെ ആയാലും ശരി, രാത്രി എടുക്കുന്ന ഈ ആസ്ട്രോ ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫിയോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് ചില ഒരുക്കങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടാണ് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കുക. ഒന്ന് പ്ലാനിങ്, രണ്ട് ലൊക്കേഷൻ ഹണ്ട്, എക്യുപ്മെന്റ്സ്, റീച്ചിങ് ടു ദി ലൊക്കേഷൻ, സ്റ്റാർ ട്രെയിൽ ഷൂട്ടിംഗ്, പിന്നെ സ്റ്റാർ ട്രെയിൽസിനെ എങ്ങനെയാണ് പോസ്റ്റ് പ്രോസസ് ചെയ്യുന്നത്, സ്റ്റാർ ട്രെയിൽ പോസ്റ്റ് പ്രോസസ്സിംഗ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഈ ഒരു സെഷനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാനിങ്, എന്താണ് പ്ലാനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വി നീഡ് എ ഡാർക്ക് സ്കൈ ടു ക്യാപ്ചർ ലൈറ്റ് കമ്മിങ് ഫ്രം ദ സ്റ്റാർ. വി ഹാവ് ടു പ്ലാൻ ഷൂട്ടിംഗ് വെൻ നോ മൂൺ ഈസ് ഇൻ ദ സ്കൈ, ഐദർ ഓൺ ന്യൂ മൂൺ ഡേ ഓർ ഫ്യൂ ഡേയ്സ് ബിഫോർ റൈസിംഗ് ഓർ ആഫ്റ്റർ സെറ്റിംഗ് ഓഫ് മൂൺ. അതായത് ആകാശത്തിലെ നക്ഷത്രങ്ങൾ നമുക്ക് കാണണമെങ്കിൽ ആകാശം ഇരുണ്ടിരിക്കണം. ഇരുണ്ട ആകാശത്തെ നക്ഷത്രങ്ങളെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുള്ളൂ. അതായത് ചന്ദ്രനില്ലാത്ത ഒരു രാത്രിയിലായിരിക്കും നമ്മൾ ആ നക്ഷത്രങ്ങളെ ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നത്. അതുമാത്രമാണ് ഇന്നത്തെ പറഞ്ഞിട്ടുള്ളത്. വി ഹാവ് ടു പ്ലാൻ ഷൂട്ടിംഗ് വെൻ നോ മൂൺ ഈസ് ഇൻ ദ സ്കൈ. അത് അമാവാസ ദിവസങ്ങളിലാണ് അല്ലെങ്കിൽ അമാവാസിയുടെ തൊട്ട് മുമ്പുള്ള 2-3 അല്ലെങ്കിൽ അതിനുശേഷമുള്ള 2-3 ദിവസങ്ങളിലും അടങ്ങുന്ന ഒരു 7-8 ദിവസങ്ങളാണ് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ആകാശം നമുക്ക് കൃത്യമായി കിട്ടുന്നത്. വേറെ ചില ദിവസങ്ങളിൽ എടുക്കാൻ പറ്റൂട്ടോ. ചന്ദ്രൻ നേരത്തെ അസ്തമിക്കുന്ന ചില ദിവസങ്ങളുണ്ട്. പൂർണ്ണചന്ദ്രൻ ഇല്ലാത്ത ദിവസങ്ങളിൽ തന്നെ ചന്ദ്രന്റെ അസ്തമയം നേരത്തെ ആകുന്ന ദിവസങ്ങളുണ്ട്. എന്ന പോലെ ചന്ദ്രന്റെ ഉദയം വളരെ വൈകി വരുന്ന ദിവസങ്ങളുണ്ട്. അത്തരം ദിവസങ്ങളിൽ ചന്ദ്രൻ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ചന്ദ്രൻ അസ്തമത്തിന് ശേഷമോ നമുക്ക് ഇത്തരത്തിലുള്ള ഷൂട്ടിംഗും ചെയ്യാം. എന്തായാലും ഇരുണ്ട ആകാശം വേണമെന്ന് മാത്രമാണ് ഇതിലെ പ്രത്യേകത. പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് വേറെ ചില കാര്യങ്ങളുണ്ട്. ഐഡന്റിഫൈ ദ ലൊക്കേഷൻ വിത്ത് എ ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട് ഇൻ ദ ഫോർഗ്രൗണ്ട് വിത്ത് ഹെൽപ്പ് ഓഫ് ഫോട്ടോ ഫിൽസ് ആപ്പ്. സപ്പോർട്ട് ഓഫ് അതർ ആപ്പ് ലൈക്ക് സ്റ്റാർ വാക്ക്, സ്റ്റെലേറിയം എക്സെട്ര. വ്യൂയിങ് വർക്ക്സ് ഓഫ് ഫേമസ് ഫോട്ടോഗ്രാഫേഴ്സ്. അതിൽ കുറച്ച് ഫോട്ടോഗ്രാഫ്സിന്റെ പേര് ഞാൻ കൊടുത്തു. നേരത്തെ പറഞ്ഞ പോലെ ദ വേൾഡ് അറ്റ് നൈറ്റ് എന്നുള്ള ബബക് അൽ തഫ്രീഷിയുടെ, പിന്നെ ആൻ വാലീസിന്റെ, നിക് പേജിന്റെ, അജയ് അവർ തൽവാറിന്റെ, നവനീത് ഉണ്ണികൃഷ്ണന്റെ, നാഷണൽ ജിയോഗ്രാഫി എന്നുള്ള ആ സൈറ്റിൽ കിട്ടുന്നത്, പിൻട്രസ്റ്റ് എന്നുള്ള ആ ഒരു പോർട്ടലിൽ നമുക്ക് കിട്ടും, പിന്നെ 500 Pics എന്നുള്ള അടുത്ത പോർട്ടൽ. ഇതൊക്കെയാണ് ഇത്തരം ഫോട്ടോസ് നമുക്ക് കാണാൻ കഴിയുന്ന വെബ്സൈറ്റുകളിൽ. നമ്മൾ പ്ലാനിന്റെ ഭാഗമായിട്ട് മേലെ പറഞ്ഞ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടും പ്രതിപാദിക്കേണ്ടതുണ്ട്. ഞാൻ ഇതിലേക്ക് ചാടി വീണത് ഇത്തരം ഫോട്ടോസ് കാണാനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ അതിനോടുള്ള ത്വര നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്, എങ്കിലേ നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. ഇനി ഐഡന്റിഫൈ ലൊക്കേഷൻ വിത്ത് ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട് ഇൻ ദ ഫോർഗ്രൗണ്ട്. ഇതെന്താണ്? അതായത് നമ്മൾ ആസ്ട്രോ ഫോട്ടോഗ്രാഫി എന്നുള്ളത് ഈ ഒരു ട്യൂട്ടോറിയലിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ആസ്ട്രോ ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫി എന്നാണ് അതിന് പേര്.
ഒരു കാര്യം കൂടി പ്രതിപാദിക്കുന്നത്, നമ്മൾ ഈ ആസ്ട്രോ ഫോട്ടോഗ്രാഫിനെ മൂന്ന് തരത്തിലാണ് വലിയ വിഭജിച്ചിട്ടുള്ളത്. ഒരു ബ്രോഡ് വേയിൽ അതിനെ മൂന്ന് തരത്തിലാണ് വിഭജിച്ചിട്ടുള്ളത്. ഒന്ന് പ്ലാനറ്റുകളുടെ ഫോട്ടോഗ്രാഫ് എടുക്കുക എന്നുള്ളത്, ചന്ദ്രൻ സൂര്യൻ ഇത്തരത്തിലുള്ള പ്ലാനറ്റുകളുടെ മാത്രം. പിന്നെ നമ്മളിപ്പോൾ പ്രതിപാദിക്കുന്ന ആസ്ട്രോ ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫി, അതായത് ആകാശത്തെയും ഭൂമിയെയും കണക്ട് ചെയ്തുകൊണ്ട് എടുക്കുന്ന ഫോട്ടോസ്, ആസ്ട്രോ ലാൻഡ്സ്കേപ്പ്. അപ്പോൾ അതൊന്ന്. അടുത്തത് പിന്നെ ഡീപ് സ്കൈ ഫോട്ടോഗ്രാഫി. ഡീപ് സ്കൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ആകാശത്ത് നക്ഷത്രങ്ങളോട് ചേർന്ന് വരുന്ന നെബുലകൾ അല്ലെങ്കിൽ ഗാലക്സികൾ, അത്തരം കാര്യങ്ങൾ. നമ്മൾ ഈ ഒരു സ്ലൈഡിൻ്റെ ഇങ്ങേ സൈഡിൽ കാണുന്ന ഈ ഫോട്ടോസ് എല്ലാം തന്നെ ഇത് നെബുലകളുടെ ഫോട്ടോസാണ്. അബ്ദുള്ളസീസ് ആണ് എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്ലൈഡ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ അത് ഡീപ് സ്കൈ ഫോട്ടോഗ്രാഫിയുടെ ജനറലിൽ പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ആകാശത്ത് നോക്കിയിട്ട് നക്ഷത്രങ്ങൾ മാത്രം ഫോട്ടോ എടുക്കുമ്പോൾ അതിൽ അതിനകത്ത് ഒരുപാട് കൗതുകങ്ങളില്ല. കാരണം നമ്മൾ ഭൂമിയുടെ ഏത് ഭാഗത്ത് പോയി ആകാശത്തിന് നോക്കി ഷൂട്ട് ചെയ്താലും ആ ഫോട്ടോസ് എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും, ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വ്യത്യാസം വരണമെങ്കിൽ നമ്മളത് ഭൂമിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഭൂമിയിലുള്ള ഏതെങ്കിലും ഓബ്ജക്റ്റുകളെ കണക്ട് ചെയ്തുകൊണ്ട് എടുക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ ഫോർഗ്രൗണ്ടിന്റെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാണാൻ ആകർഷണമായിട്ടുള്ള ഏതെങ്കിലും ഫോർഗ്രൗണ്ടുകൾ, ഏതെങ്കിലും മൗണ്ടൻ എന്താണ് മലനിരകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മോണ്യുമെന്റുകളോ, പൗരാണിക കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശസ്തങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളോ ഒക്കെ ഫോർഗ്രൗണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നക്ഷത്രങ്ങളും ചേർത്തുകൊണ്ടുള്ള ഫോട്ടോസ് വരുമ്പോഴാണ് ആ ഫോട്ടോസ് കാണാനുള്ള കൗതുകം ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ മേലെ പറഞ്ഞ കാര്യം. ഇതെങ്ങനെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത്. നമുക്ക് പല അറിവുകളുണ്ട്. ഒന്ന് ഫോട്ടോ ഫീൽസ് എന്നുള്ള ഒരു ആപ്പ്, അതിനെപ്പറ്റി ഞാൻ ഒന്ന് വിശദീകരിക്കാം. പക്ഷെ എന്തായാലും മറ്റുള്ളവരിൽ നിന്നുള്ള അറിവുകളോ, അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നവനീത് ഉണ്ണികൃഷ്ണൻ എടുത്തിട്ടുള്ള ചില ഫോട്ടോസ് ഇതിനകത്ത് വരുന്നുണ്ട്. ലഡാക്കിലുള്ള ഇന്ത്യൻ ഒബ്സർവേറ്ററിയുടെ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഒരു മിൽക്കി വേ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട ഫോട്ടോ ആണ്. അത്തരത്തിലുള്ള അറിയപ്പെടുന്ന മോണ്യുമെന്റുകളോ അല്ലെങ്കിൽ ഇൻസ്റ്റലേഷൻസോ ബിൽഡിങ്ങുകളിലോ പശ്ചാത്തലം ആക്കിക്കൊണ്ടെടുക്കുന്ന ഫോട്ടോസ്. സപ്പോർട്ട് ഓഫ് അതർ ആപ്പ്. അപ്പോൾ ഈ നൈറ്റ് സ്കേപ്പ് ഫോട്ടോഗ്രാഫിക്ക് പോകുമ്പോൾ ഫോട്ടോ ഫിൽസ് എന്ന പോലെ തന്നെ ചില ആപ്പുകളുണ്ട്, മൊബൈൽ ആപ്പുകൾ. അതിലൊന്നാണ് സ്റ്റാർ വാക്സ് എന്നുള്ളത്, സ്റ്റെലേരിയം എന്നുള്ളത്, അങ്ങനെ പലതും ഉണ്ട്. നമ്മൾ തപ്പിയാൽ ഒരുപാട് കിട്ടും. ഫോട്ടോ ഫിൽസിനെ പറ്റിയിട്ട് കുറച്ച് പ്രതിപാദിക്കാനുണ്ട്. ഫോട്ടോ ഫിൽസ് ഒരു പെയ്ഡ് ആപ്പാണ്. അതായത് ഏകദേശം $9.99 പത്ത് ഡോളറും വെച്ചുള്ളൂ ചിലവാക്കിയാൽ. ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപയിലാണെങ്കിൽ 800 അല്ലെങ്കിൽ 900 രൂപ ചിലവാക്കിയാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. ഇത് വൺ ടൈം പേയ്മെന്റ് ആണോ, സബ്സ്ക്രിപ്ഷൻ അല്ല. ഒരിക്കൽ നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് എത്ര കാലം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു ആപ്പാണ് അത്. ആ ആപ്പിന്റെ പ്രത്യേകത എന്താണ്, അതിനെപ്പറ്റി ഒന്ന് പറയാനുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന പല ഇത്തരത്തിലുള്ള മൊബൈൽ ആപ്പുകളിൽ എനിക്ക് ഏറ്റവും അധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ് ഫോട്ടോ ഫിൽസ്. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങളെ പറ്റിയുള്ള ഇൻഫർമേഷൻ ഉണ്ട്. നമ്മളത് ഇൻസ്റ്റാൾ ചെയ്താൽ, ഇത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ്, അതിൽ തന്നെ നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു കാര്യമുണ്ട്. അത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിന്റെ നോട്ടിഫിക്കേഷൻ പേജിൽ അവസാനം ആ പേജ് നമ്മൾ മറ്റ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനെ എല്ലാം തമസ്കരിച്ചുകൊണ്ടല്ല ഇത് വരുന്നത്, അതിന്റെ അവസാനത്തിൽ വരുന്നതാണ്. നമ്മൾ അതിനെ എക്സ്പോസ് ചെയ്താലും അല്ലെങ്കിൽ അതിനെ എന്താ പറയാ സ്വൈപ്പ് ചെയ്താലും കിട്ടുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് ഒരുവിധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും ദൈനംദിനം വരുന്നുണ്ട്. രാവിലെ സൂര്യൻ അസ്തമിക്കുന്നത്, സൂര്യൻ ഉദിക്കുന്നത്, ഇത് ഈ നോക്കുന്ന സമയത്ത് ഏതാണ് ടൈം. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്താണ്, അപ്പൊ രാത്രിയിലെ നോക്കിയപ്പോ ആ ടൈമിനെ പറ്റി ദിസ് ഇസ് നൗ നൈറ്റ് ടൈം, ആസ്ട്രോണമിക്കൽ ഡിലൈറ്റ് എപ്പോഴാണ്. ഇത് ഫോട്ടോഗ്രാഫേഴ്സിന് അറിയാം, അതായത് രാത്രി ഇരുണ്ട ആകാശം കഴിഞ്ഞിട്ട് കുറച്ചൊരു ചെറിയ ഉദയത്തോടുകൂടി അല്ലെങ്കിൽ ചെറിയൊരു നമ്മൾ പറയാറുണ്ടല്ലോ നാട്ടുവെളിച്ചെന്നൊക്കെ പറയുന്ന പോലെ ആസ്ട്രോണമിക്കൽ ഡിലൈറ്റ്. പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതിനും അസ്തമിച്ചതിന് ശേഷം വരുന്ന ഒരു 5-8 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ അവേഴ്സ്, അസ്തമിച്ചതിന് ശേഷം വരുന്ന ബ്ലൂ അവർ അല്ലെങ്കിൽ ഉദിക്കുന്നതിന് മുമ്പ് വരുന്ന ബ്ലൂ അവർ, ആസ്ട്രോണമിക്കൽ പീരിയഡ്, ഇതൊക്കെ ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും ഓരോ ദിവസവും. ഇത് ഫോട്ടോഗ്രാഫേഴ്സിന് അറിയാം എന്താണ് ഗോൾഡൻ അവറും എന്താണ് ബ്ലൂ അവറും എന്നുള്ളതൊക്കെ പറ്റി. അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. പിന്നെ അത്തരത്തിലെല്ലാ കാര്യം. അതേപോലെ തന്നെ മിൽക്കി വേയുടെ കാലഘട്ടത്തിൽ ഗലാറ്റിക്കോർ, നമ്മൾ മിൽക്കി വേ എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും പ്രകാശമാനമായിട്ടുള്ള ഒരു ഭാഗത്തിനാണ് ഗലാറ്റിക് സെന്റർ എന്ന് പറയാം. അതിന്റെ വിസിബിലിറ്റി ടൈം അതൊക്കെ ഇതിനകത്ത്
കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. എന്നത് കൂടാതെ തന്നെ ഇവരുടെ ഓരോ ആഴ്ചയിലും ഇവർ നമുക്ക് നമ്മൾ അതിനെ സബ്സ്ക്രൈബ് ചെയ്താൽ, അതായത് ഫോട്ടോ ക്വിസ് എന്നുള്ള ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അവരുടെ സൈറ്റിൽ പോയിട്ട് നമ്മൾ അവരുടെ ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ, അത് ഫ്രീ സബ്സ്ക്രിപ്ഷൻ ആണ്. ഓരോ ആഴ്ചയിലും അവർ പോസ്റ്റ് ചെയ്യുന്ന ട്യൂട്ടോറിയൽ ഉണ്ട്. അത് യൂട്യൂബ് ട്യൂട്ടോറിയൽ ആകാം, വേറെയുള്ള ഐ മീൻ ആർട്ടിക്കിൾസ് ആകാം, അതെല്ലാം വളരെയധികം പ്രയോജനപ്പെടാനായിട്ടുള്ള ആർട്ടിക്കിൾസും ട്യൂട്ടോറിയൽസും ആണ്. അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ ഈ ആപ്പിനെ പറ്റിയിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറയാം. പക്ഷെ ഇത് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ ആണ്. സൗകര്യം ഉണ്ടെങ്കിൽ, അതായത് 1000 രൂപ ചെലവഴിക്കാൻ അല്ലെങ്കിൽ 800-900 രൂപ ചെലവഴിക്കാനായിട്ട് കഴിയുമെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ ഇത് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്പാണ്. ഇനി മുന്നോട്ട് പോകാം, കുറച്ച് ഫോട്ടോസ് കാണാം നമുക്ക്. ഗബ്രിയേൽ ഫെർണസിന്റെ സ്റ്റാർ ട്രെയിൽസ് തന്നെയുള്ളതാണ്. ഇതും ഈ പോളാർ സ്റ്റാർ ട്രെയിൽ വിഭാഗത്തിൽ പെടുന്നതാണ്. പൂർണ്ണമായിട്ടും സർക്കിളായിട്ടുള്ള സ്റ്റാർ ട്രെയിൽസ്. ഇത് വേറൊരു തരത്തിലുള്ളതാണ്. നമ്മൾ പറഞ്ഞു സ്റ്റാർ ട്രെയിൽസ് പല രീതിയിൽ എടുക്കുക എന്നുള്ളത്. സ്റ്റാർ ട്രെയിൽസ് പോളാർ സ്റ്റാർ ട്രെയിൽ എടുക്കാനുള്ള രീതി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് അതിനെ പറ്റിയിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇത് വേറൊരു രീതിയിൽ ക്യാമറ ഫേസ് ചെയ്ത് എടുക്കുന്നതാണ്, സ്ട്രെയിറ്റ് ആയിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ കിട്ടുന്നത്. ഇതിന്റെ ആ ഒരു കളറിന്റെ ഒരു ഭംഗി നോക്കി, ഓരോ നക്ഷത്രങ്ങളുടെയും വ്യത്യസ്തമായിട്ടുള്ള കളർ അതിനെ ഭംഗിയായിട്ട് അതിനെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് തന്നെ അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് അതിനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്തുകൊണ്ട് ഇദ്ദേഹം ആ ഫോട്ടോ ചിത്രീകരിച്ചിരിക്കുന്നു. ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് നക്ഷത്രങ്ങളെല്ലാം ഒരേ നിറത്തിലാണ് കാണുക. നമ്മൾ വിചാരിക്കും എല്ലാം വെളുത്ത നക്ഷത്രങ്ങളാണ് അല്ലെങ്കിൽ ഒരു ഓറഞ്ച് നിറമാണെന്ന്. അങ്ങനെയല്ല, ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ നിറങ്ങളുണ്ട്. ആ നിറങ്ങൾ ക്യാമറയ്ക്കാണ് അത് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയും. അതിനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്തിട്ടാണ് അതിമനോഹരമായിട്ടുള്ള ഇത്തരം ചിത്രങ്ങൾ രൂപപ്പെടുത്തുന്നത്. ഇനി ഇത് വേറൊരു ഫോട്ടോ സ്റ്റാർ ട്രെയിൽ ചേസേഴ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഇത് ഞാനെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. കുലൂഫ് എന്നുള്ള ഒരു സ്ഥലത്ത് കഴിഞ്ഞ 1 മാസത്തിന് മുമ്പ് പോയി ഡെസേർട്ടിൽ നിന്ന് അവിടെ തങ്ങിക്കൊണ്ടെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ. ഇതെന്ന പോലെ ഡോളോമൈറ്റ്സ് എന്നുള്ള ഇറ്റലിയിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ടൂറിസ്റ്റ് ലൊക്കേഷൻ ഉണ്ട്. ടൂറിസ്റ്റ് എന്ന് പറയുന്നതിനേക്കാളും ഇത്തരത്തിലുള്ള ഹൈക്കേഴ്സ് അല്ലെങ്കിൽ ട്രാവലേഴ്സ്, മൗണ്ടനിയേഴ്സ് ഇവരൊക്കെ എത്തിപ്പെടുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നല്ല തണുപ്പാണ്. ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവിടുത്തെ ടെമ്പറേച്ചർ ഏകദേശം 3 ഡിഗ്രി ആയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് എടുത്തിട്ടുള്ള ഒരു സ്റ്റാർ ട്രെയിൽസിന്റെ ഫോട്ടോ ആണ്. ഈ ഈ ഈ ഈ പ്രദേശത്തിന് പറയുന്ന പേര് പാസോ ജിയാവോ എന്നുള്ളതാണ്. അതും വളരെ, അതായത് നമ്മൾ നെറ്റിലൊക്കെ തപ്പിയാൽ അതിൻ്റെ ഒരു പ്രാധാന്യത്തിനെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്ഥലമാണത്. ഇനി അടുത്തതിലേക്ക് വരാം, ലൊക്കേഷൻ ഹണ്ട്. അപ്പൊ നമ്മൾ പ്ലാനിങ്ങിനെ പറ്റി പറഞ്ഞു, ഇനി അടുത്തതാണ് ലൊക്കേഷൻ ഹണ്ട്. എന്താണ് ലൊക്കേഷൻ ഹണ്ട്? അപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ നമ്മൾക്ക് അറിയാം ഒന്ന്, കേരളത്തിന്റെ ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ പൊതുവായിട്ട് തന്നെ പറയുകയാണെങ്കിൽ വെളിച്ചത്തിന്റെ ഒരു പൊള്യൂഷൻ ഇല്ലാത്ത ഒരു പ്രദേശം കിട്ടൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളൊരു 50 കൊല്ലം പിന്നിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇത്രയധികം പ്രകാശമൊന്നും ഉണ്ടാവില്ല. ഇത്രത്തോളം സ്ട്രീറ്റ് ലൈറ്റോ അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ ലൈറ്റപ്പ് കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് ലൈറ്റ് പൊല്യൂഷന്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇരുണ്ട ആകാശം കിട്ടണമെങ്കിൽ ആ പ്രദേശത്ത് അധികം ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഇല്ലാത്ത ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തണം. അപ്പൊ അത്തരം ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഇല്ലാത്ത സ്ഥലം കണ്ടെത്താനായിട്ടുള്ള വേറൊരു ആപ്പ് ഉണ്ട്. അതിന്റെ പേരാണ് ലൈറ്റ് പൊല്യൂഷൻ മാപ്പ്, LPM. അതിനെ പറ്റിയും പറയാം. ഇത് ഒരു ഫ്രീ ആപ്പാണ്. നമ്മുടെ ഗൂഗിൾ, സോറി, ആപ്പിൾ ഇതിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ, ആൻഡ്രോയിഡിന്റെ പ്ലേ സ്റ്റോറിലോ നമുക്ക് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്പാണിത്. പിന്നെ ലൊക്കേഷൻ ഹണ്ടിന്റെ അടുത്ത ഭാഗമായിട്ട് വരുന്ന, ഇതിനെപ്പറ്റി ഒന്നുകൂടെ ഞാൻ പ്രതിപാദിക്കാം മുന്നോട്ട് പോകുമ്പോൾ, തൽക്കാലം അടുത്ത ലൈനിലേക്ക് പോവാണ്. ഇൻഫർമേഷൻ ഗാദേർഡ് ഫ്രം നെറ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഇൻട്രസ്റ്റഡ് ഓബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് വരുന്ന ഏതെങ്കിലും സബ്ജക്റ്റുകളെ നമ്മൾ ഫോർഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടുള്ള ഫോട്ടോസ് ആയിരിക്കും ഇത്തരത്തിലുള്ള സ്റ്റാർ ട്രെയിൽസിന്റെ ഫോട്ടോയിൽ കൂടുതൽ താല്പര്യം ഉണ്ടാക്കുക. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഈ തൊട്ടുമേലെ നമ്മൾ കണ്ടത് ഇത് പാസോ ജിയോയിലെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു മൗണ്ടൻ ആണ്. ആ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ഒരു സ്റ്റാർ ട്രെയിലിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു കൗതുകമുണ്ട്. അല്ലാതെ വെറും ഒരു സ്റ്റാർ ട്രെയിൽസിന്റെ മാത്രം ഫോട്ടോ ആയിട്ട് വരുമ്പോൾ അതിനകത്ത് ഒരു പ്രത്യേകതയും ആർക്കും തോന്നില്ല. അത് എവിടെ വെച്ചും എടുക്കാവുന്നതാണല്ലോ. ഓക്കെ, അപ്പൊ അത്തരം ഇൻഫർമേഷൻ നമ്മൾക്ക് നെറ്റിൽ നിന്നോ അല്ലെങ്കിൽ അറിയുന്ന ആളുകളിൽ നിന്നോ ഒക്കെ സമാഹരിച്ചുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ ഹണ്ടിന്റെ ഒരു പ്രോസസ്സിലേക്ക് കടക്കാം.
പിന്നെ ഇൻഫർമേഷൻ ഷെയർഡ് ബൈ ഫെലോ ഫോട്ടോഗ്രാഫേഴ്സ്. അത് ഞാൻ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ഏതെങ്കിലും ഫോട്ടോസ് എടുക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ആളുകൾ അവരെടുത്ത സ്ഥലങ്ങളെ പറ്റിയുള്ള ചില ഇൻഫർമേഷൻ നമുക്ക് തരികയാണെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വാട്സ്ആപ്പ് ലൊക്കേഷൻ ഷെയർഡ് ബൈ ദ ഫ്രണ്ട്സ് അബൌട്ട് ലൊക്കേഷൻ. ഇത് ഞങ്ങൾ മസ്കറ്റിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ഞങ്ങളിൽ പലരും മൂന്നും നാലും പേരായിട്ട് രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ലൊക്കേഷനെ മനസ്സിലാക്കിക്കൊണ്ട് 100, 200, 300 കിലോമീറ്റർ അകലെയുള്ള സ്ഥലങ്ങളിൽ പോയി ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തിട്ട് അത് ആ ആ എത്തുന്ന ആ സ്ഥലത്ത് ഉടനെ തന്നെ നമ്മൾ മറക്കാതെ ചെയ്യുന്ന കാര്യമാണ്, അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് സ്ഥലമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മൊബൈലിൽ ആ വാട്സപ്പ് ലൊക്കേഷൻ ഒന്ന് സേവ് ചെയ്ത് വെക്കും. അത് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അത് ഇതും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രയോജനപ്രദമായിരിക്കും. കാരണം നമ്മളുടെ ഒരു എത്തിപ്പെടുന്ന ഒരു ഹറിബറിയിൽ നമ്മൾ ആ ലൊക്കേഷന്റെ ഒരു വാട്സപ്പ് ലൊക്കേഷൻ സേവ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കില്ല, മറന്നുപോകും. അത് പിന്നീട് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നീട് ഒരു ദിവസം വീണ്ടും പോകേണ്ടി വന്നാൽ എക്സാക്ട്ലി നമുക്ക് അവിടെ എത്തിപ്പെടാം. പിന്നെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് നമ്മൾ പോയ സ്ഥലത്ത് പോയിട്ട് ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് ആ ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ പല കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാം. പക്ഷെ മറന്നുപോകുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത് നിങ്ങളോട്. അപ്പൊ അതൊന്ന് പോകുന്നവരാണെങ്കിൽ അത് സ്റ്റോറി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ലൊക്കേഷൻ ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അത്തരത്തിലുള്ള വാട്സപ്പ് ലൊക്കേഷൻ ആരെങ്കിലും നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ ഹണ്ടിലേക്ക് കടക്കാം. ലൈറ്റ് പൊല്യൂഷൻ മാപ്പിനെ പറ്റിയിട്ട് ഒന്ന് ഞാൻ പറയാം. നേരത്തെ പറഞ്ഞ ഫ്രീ ആപ്പാണെന്ന്. ദിസ് ഈസ് എ മൊബൈൽ അപ്ലിക്കേഷൻ ബൈ വിച്ച് വി ക്യാൻ ഐഡന്റിഫൈ ലൈറ്റ് പൊല്യൂഷൻ ഇന്റൻസിറ്റി എനിവെയർ ഇൻ ദ എർത്ത്. ഇത് ഏതാണ്ട് നാവിഗേഷൻ സിസ്റ്റം, ഗൂഗിൾ നാവിഗേഷൻ ഉണ്ടല്ലോ, നമ്മൾ ഗൂഗിൾ മാപ്പ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന പോലെയുള്ള ഒരു സംവിധാനമാണ്. ഉദാഹരണം ഇത് നോക്കുക. ഇത് ഈ ഒരു സെഷന് മുമ്പ് മസ്കറ്റിൽ ഇരുന്നുകൊണ്ട് ഞാൻ കേരളത്തിൽ എവിടെയൊക്കെ ലൈറ്റ് പൊല്യൂഷൻ കുറഞ്ഞ സ്ഥലങ്ങൾ ഉണ്ടെന്നൊന്നും തപ്പാൻ നോക്കിയതാണ്. വാസ്തവത്തിൽ കേരളത്തിൽ അപൂർവമാണ്, എങ്ങും കിട്ടുന്നില്ല. കിട്ടുന്നത് പെരിയാർ കണ്ടില്ലേ, പെരിയാർ നാഷണൽ പാർക്കിനകത്ത്. ഇപ്പൊ ഈ ഒരു സ്ക്രീൻഷോട്ടിൽ നിന്ന് ഞാൻ എന്താണ് ഈ ലൈറ്റ് പൊല്യൂഷൻ മാപ്പ് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഏകദേശം പറഞ്ഞുതരാം. ഇതാണ് ആ മാപ്പിന്റെ ഈ ആപ്പിന്റെ സിമ്പൽ അല്ലെങ്കിൽ ഐക്കൺ. ഇത് നിങ്ങൾ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുമ്പോൾ ഈ ഐക്കൺ ഉള്ളതിനെയാണ് സേവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. അതിന്റെ സ്ക്രീൻഷോട്ടിൽ ഇത് ഇതിൽ നീല കാണുന്നുണ്ട്, പച്ച കാണുന്നുണ്ട്, ഓറഞ്ച് കാണുന്നുണ്ട്. എന്താണ് പറഞ്ഞുതരാം. നീല കാണുന്നതാണ് ഏറ്റവും കുറഞ്ഞ ലൈറ്റ് പൊല്യൂഷൻ ഉള്ള പ്രദേശം, അതായത് നമുക്ക് ഫോട്ടോ എടുക്കാൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലം ഈ നീല വരുന്ന പ്രദേശമാണ്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ഈ ഗ്രീനിഷ് കളർ വരുമ്പോൾ അവിടെ ലൈറ്റ് പൊല്യൂഷൻ ഉണ്ട്, അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റും. പക്ഷേ ഇവിടെ എടുക്കുന്ന അത്ര മനോഹരമായിട്ടുള്ള ഫോട്ടോ കിട്ടില്ല, എന്നാലും മാനേജബിൾ ആണ്. ഈ ഈ ലൈറ്റിലേക്ക് വരുമ്പോൾ അതിനേക്കാളും കുറച്ച് കൂടുതൽ ലൈറ്റ് പൊല്യൂഷൻ ഉള്ള സ്ഥലമാണ്. ഓറഞ്ചിലേക്ക് വരുമ്പോൾ കൂടുതൽ ലൈറ്റ് പൊല്യൂഷൻ ഉള്ള സ്ഥലമാണ്. ഇനി റെഡ് ആണ് കുറച്ചും കൂടെ, റെഡിനകത്ത് വരുന്നില്ല, വേറെ ഫോട്ടോയിലും കാണിച്ചില്ല. അതിൽ വരുമ്പോൾ അമിതമായിട്ടുള്ള ഇന്റൻസിറ്റി ഓഫ് ലൈറ്റ് കൂടിയ സ്ഥലമാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ ലൈറ്റ് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, മസ്കറ്റിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അത് മസ്കറ്റിൻ്റെതായിട്ടുള്ള എല്ലാത്തരം ലൈറ്റുകളും വന്നതിന്റെ പേരിൽ ഇത് പൂർണ്ണമായിട്ടും ഓറഞ്ചിഷ് കളറിലാണ്. അപ്പൊ ഇവിടെ ഒരു നിലയ്ക്കും നമുക്ക് രാത്രി ആകാശമൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പൊ എല്ലാം ഒന്നോ രണ്ടോ നക്ഷത്രങ്ങൾ കണ്ടാലായിരുന്നു മാത്രമേ ഉള്ളൂ. തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. കൽപ്പറ്റ, വൈത്തിരി, ഇവിടെയൊക്കെ നോക്ക്. അപ്പോൾ വൈത്തിരി അല്ലെങ്കിൽ ആ വയനാട് കാടുകളിലകത്ത് പോയാലും ഒരുപക്ഷെ നമുക്ക് ഇത്തരം ലൈറ്റ് പൊല്യൂഷൻ ഇല്ലാത്ത സ്ഥലം കിട്ടും. എന്നാലും നമ്മളുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഫോട്ടോ എടുത്തില്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ കുറച്ച് ലൈറ്റ് പൊല്യൂഷൻ ഉണ്ടെങ്കിലും ഈ പ്രദേശത്തൊക്കെ വെച്ച് തന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വീടിന് മുമ്പത്ത് ലൈറ്റ് പൊല്യൂഷൻ മാപ്പ് വെച്ച് നോക്കിയിട്ട് പറ്റുമെങ്കിൽ, കുറവ് ലൈറ്റ് ആണെങ്കിൽ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒന്നുമില്ല, രാത്രി ചന്ദ്രനില്ലാത്ത രാത്രി ആകാശത്ത് നോക്കി നമ്മൾ നക്ഷത്രങ്ങൾ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അവിടെ ഫോട്ടോ എടുക്കാൻ കഴിയുന്നു തന്നെ വിശ്വസിക്കുക. കയ്യിലുള്ള ക്യാമറ കൊണ്ട് ഈ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളൊരു പ്രയത്നം നടത്തി നോക്കണം. അടുത്തത് കർണാടകയുടെ ചില ഭാഗങ്ങളുള്ള ലൈറ്റ് പൊല്യൂഷന്റെ ഒരു സ്ക്രീൻഷോട്ടാണത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാനിതെല്ലാം മസ്കറ്റിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അപ്ലിക്കേഷന്റെ പ്രത്യേകത, നമ്മുടെ ലോകത്തിന്റെ ഏത് ഭാഗത്തും എന്താണ് ഇപ്പോഴത്തെ ലൈറ്റ് പൊല്യൂഷന്റെ ഒരു ഇന്റൻസിറ്റി എന്നുള്ളത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നോക്കിക്കൊണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ഈ എല്ലാ ഫോട്ടോഗ്രാഫിക്കും, അതായത് ഇത്തരത്തിലുള്ള സീരിയസ് ഫോട്ടോഗ്രാഫിക്കും ഒക്കെ തന്നെ ഒരു പ്ലാനിങ്ങിന്റെ ഒരു വലിയൊരു ഘടകമുണ്ട്. അപ്പൊ ആ ഘടകത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഞാനിവിടെ തൃശ്ശൂരുള്ള എൻ്റെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ മധുരത്തുള്ള എൻ്റെ വീട്ടിലിരുന്ന് മൂന്നാറിലേക്ക് ഞാനൊരു അടുത്ത ഒരു മാസത്തിനകത്തൊരു യാത്ര പോകുന്നുണ്ട്. അപ്പൊ അവിടെ എവിടെയെങ്കിലും ഫോട്ടോ എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നോക്കി ഐഡന്റിഫൈ ചെയ്യാം. ഓക്കെ, ഇന്ന സ്ഥലത്ത് ലൈറ്റ് കുറവാണ്, അപ്പൊ അതിനെ പ്ലാൻ ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും. അതാണ് ഇത്തരം അപ്ലിക്കേഷൻ കൊണ്ട് നമുക്ക് ഉള്ള ഒരു വലിയൊരു പ്രയോജനം. ഞാൻ അടുത്ത സ്ലൈഡിലേക്ക് പോവുകയാണ്.
അടുത്തത് എക്യുപ്മെന്റ്സ്. ഇതിനകത്ത് ഒരുപാട് എക്യുപ്മെന്റ്സിനെ പറ്റി പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ സ്ലൈഡ് ക്രമീകരിച്ചത് മിൽക്കി വേ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ലൈഡാണ്. പക്ഷെ രാത്രി ആകാശത്തിനോട് ബന്ധപ്പെട്ട ഏതൊരു ഫോട്ടോ എടുക്കുമ്പോഴും ഇത്തരം ഇൻഫർമേഷൻ എല്ലാം ഗുണകരാവുന്നുള്ളതിന്റെ പേരിൽ ഞാൻ അതെല്ലാം അതിൽ ആവശ്യമുള്ളത് മാത്രം നിലനിർത്തിക്കൊണ്ട് മറ്റൊന്നും മറ്റൊക്കെ ഡിലീറ്റ് ചെയ്തില്ല. പക്ഷെ ഞാനത് റീഡ് ഔട്ട് ചെയ്ത് പോകാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്റ്റാർട്ട് ട്രെയിൽ എന്നുള്ള ആ ഒരു ഫോട്ടോ എടുക്കുന്നതിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം കണ്ട് പേടിച്ചിട്ട് ഇനി ഞാൻ ഇറങ്ങാൻ ഈ സ്റ്റാർട്ട് ട്രെയിൽസിന്റെ ഫോട്ടോ എടുക്കാനുള്ള ഒരു പദ്ധതിയെ ഉപേക്ഷിക്കണമെന്നൊന്നും തീരുമാനിക്കേണ്ടതില്ല. ഇതൊരു ഇൻഫർമേഷൻ ഉള്ള രീതിയിൽ ഞാൻ പറയുന്നതാണ്, അത് അത്തരത്തിൽ കണ്ടാൽ മതി. ഇത്ര ഇൻഫർമേഷൻ ഉപയോഗപ്രദമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, ഒന്ന്, ഒരു നല്ല ഡി എസ് എൽ ആർ ഫോട്ടോഗ്രാഫ് ക്യാമറ, എ ഗുഡ് ഡി എസ് എൽ ആർ ഓർ മിററർലെസ് ക്യാമറ, ലെൻസ് വൈഡ് ആംഗിൾ ഓർ പ്രൈം ലെൻസ്, ഒരു സ്റ്റഡി ട്രൈപോഡ് വിത്ത് ഗുഡ് ഹെഡ്, കേബിൾ റിലീസ് റിമോ ഓർ റിമോട്ട് ഷട്ടർ റിലീസ്, ഇന്റർവെലോമീറ്റർ, ഹൈ സ്പീഡ് മെമ്മറി കാർഡ് ഓഫ് 3 GB ഓർ മോർ, LED പാനൽ ലൈറ്റ് ഓപ്ഷണൽ ആണത്, ഹെഡ് ലാമ്പ് ഓർ ഫ്ലാഷ് ലൈറ്റ്, ക്യാമറ ഫ്ലാഷ് ലൈറ്റ് ഇതും ഓപ്ഷണൽ ആണ്, യുവർ മൊബൈൽ ഫോൺ വിത്ത് സഫിഷ്യൻ്റ് ബാറ്ററി വിത്ത് അപ്ലിക്കേഷൻ ഇൻസ്റ്റാൾഡ്. അപ്ലിക്കേഷൻ ഇൻസ്റ്റാൾഡ് ഓപ്ഷണൽ ആണ്, പക്ഷെ മൊബൈൽ വിത്ത് സഫിഷ്യൻ്റ് ബാറ്ററി എന്നുള്ളത് കമ്പൽസറി ആണ്. ഇനി ഇതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം ഡി എസ് എൽ ആർ ക്യാമറ എന്താണെന്നും മിററർലെസ് ക്യാമറ എന്താണെന്നുള്ളതും. നമ്മുടെ കയ്യിലുള്ളൊരു ക്യാമറ അത് മതി. ലെൻസ് കയ്യിലുള്ള ഏറ്റവും നല്ല ലെൻസ്, വൈഡ് ആംഗിൾ ലെൻസ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. ട്രൈപോഡ് നല്ല സ്റ്റഡി ആവാൻ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ രാത്രി പോയി ഫോട്ടോ എടുക്കുമ്പോൾ 1-2-3 മണിക്കൂറൊക്കെ നമ്മുടെ ക്യാമറ ആ വിജന പ്രദേശത്ത് വിട്ടിട്ടായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കാറ്റോ മറ്റോ വരുമ്പോൾ അത് മറിഞ്ഞു വീഴാതിരിക്കാനൊക്കെ ഉള്ള ഒരു കരുത്തുള്ള ഒരു ട്രൈപോഡ് ആകാനായിട്ട് ശ്രദ്ധിക്കുക. കേബിൾ റിലീസ് അത്യാവശ്യമാണ്, ഇല്ലെങ്കിലും നമുക്ക് അതിനകത്ത് ഡിലേ ഷട്ടർ റിലീസ് സെറ്റ് ചെയ്തുകൊണ്ട് എടുക്കാം. പക്ഷേ കൺവീനിയൻറ്റ് കേബിൾ റിലീസ് വാങ്ങലാണ്, അതിന് വലിയ വിലയൊന്നുമില്ല. അതാണ് എനിക്ക് 500 രൂപയെ താഴെ വരുള്ളൂ. അത് വാങ്ങുന്നത് വളരെ ഉപയോഗപ്രദമാണ്. ഇന്റർവെലോമീറ്റർ അത് അത്യാവശ്യമല്ല, കാരണം നമുക്ക് നമ്മുടെ ക്യാമറ തന്നെ ഇൻബിൽഡ്, മോസ്റ്റ് ഓഫ് ദ ക്യാമറയിൽ അപ് ടു 30 സെക്കൻഡ് അതിൻ്റെ ഇൻബിൽഡ് ഇൻ്റർവെൽ സെറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് റെയിൽ എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു എക്സ്പോസ് ടൈം 30 സെക്കൻഡിനകത്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഇൻ്റർവെലോമീറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി അതിനേക്കാൾ കൂടുതൽ വേണമെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നത് മൊബൈലിൽ നമ്മൾ ടൈം സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് 30 സെക്കൻഡിന് കൂടുതലുള്ള സമയത്തുള്ള ഫോട്ടോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. ഞാൻ അങ്ങനെ എടുക്കാറുണ്ട്. പിന്നെ ഇത് മെമ്മറി കാർഡ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ക്യാമറയൊക്കെ വാങ്ങും, പക്ഷേ മെമ്മറി കാർഡ് ഇത്രയും ഹൈ ക്യാപ്ചറിങ് കപ്പാസിറ്റി ഉള്ള മെമ്മറി കാർഡ് പലരും വാങ്ങാറില്ല. ഇത് അനുഭവത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് പലരും വലിയ വലിയ ഫോട്ടോഗ്രാഫേഴ്സ് പോലും കൂടെ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള അവരുടെ കയ്യിൽ നോർമലായിട്ടുള്ള ഒരു മെമ്മറി കാർഡാണ് പതിവുള്ളൂ. പക്ഷേ അതല്ല, നല്ല ക്യാമറ വാങ്ങുമ്പോൾ നല്ല മെമ്മറി കാർഡും വാങ്ങുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ക്യാപ്ചറിങ് വളരെ സ്പീഡായിട്ട് ചെയ്യാൻ കഴിയുന്നത്. അത് LED പാനൽ എന്നുള്ളത് ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന കാര്യമാണ്. ഇത് നമുക്ക് നമ്മുടെ ഫോർഗ്രൗണ്ട്, രാത്രിയാണ് ഫോട്ടോ എടുക്കാൻ പോകുന്നത്, അപ്പോൾ ആകാശത്തിനോടൊപ്പം തന്നെ നമ്മൾ ഭൂമിയും കണക്ട് ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ വെളിച്ചോടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇല്ല. അപ്പോൾ വെളിച്ചത്തിന് ഫോർഗ്രൗണ്ടിലുള്ള വസ്തുക്കളെ പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈറ്റ് പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ LED പാനൽ നമ്മൾ കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പുള്ള സെറ്റിംഗ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഈ അല്പം വെളിച്ചം ആവശ്യമാണല്ലോ, അതിന് ഈ ലൈറ്റ് ഈ LED പാനൽ ഉപയോഗിക്കാൻ പറ്റും. ഹെഡ്ലാമ്പ് വളരെ എസെൻഷ്യൽ ആണ്. നമ്മൾ ക്യാമറയുടെ പിന്നിൽ അതിൻ്റെ റിയർ വ്യൂ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ സമയത്ത് ചെറിയ കയ്യിൽ ബാറ്ററിയുള്ള അല്ലെങ്കിൽ ചെറിയ ടോർച്ച് കൈ പിടിച്ചിട്ട് ഇതിനെ നോക്കല് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഹെഡ്ലാമ്പ് ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ക്യാമറ ഫ്ലാഷ് ഇതൊക്കെ ഞാൻ പറഞ്ഞു, അടുത്ത സ്ലൈഡിലേക്ക് പോകാം. ഞാനീ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കേണ്ടതാണ് കേട്ടോ. അടുത്തത് 2 or more ചാർജ്ഡ് ബാറ്ററി. ഇത് ശ്രദ്ധിക്കണം, നമ്മൾക്കെല്ലാം അറിയാം ബാറ്ററി പെട്ടെന്ന് ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ രാത്രി അവിടെ പോയി നിൽക്കുന്നത് ഒരു പ്രയോജനമുള്ള കാര്യമായി മാറും. അതുകൊണ്ട് കഴിയുന്നതും ബാറ്ററികൾ കൂടുതൽ കൊണ്ടുവരാം, രണ്ടോ അതിൽ കൂടുതൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. ലെൻസ് ക്ലീൻ ചെയ്യാനുള്ള ക്ലോത്ത്, മാസ്കിംഗ് ടാബ്, ടിഷ്യൂ, സ്മോൾ ത്രെഡ്, പിക്നിക് ചെയർ, പ്രോപ്സ് ലൈക്ക് കളർഫുൾ ടെൻറ്റ് ഓർ അംബ്രല്ല, സഫിഷ്യൻറ്റ് വാട്ടർ ടു ഡ്രിങ്ക്, നട്ട്സ്, ചോക്ലേറ്റ്, ടീ ആൻഡ് അതർ സ്നാക്സ്, മോസ്കിറ്റോ റിപ്പലൻറ്റ് ഓർ പിപ് ഓഫ് to protect from insects, scorpions, spider ants, etc. Suitable cloth for nightstand, proper shoe, avoid canvas shoe, no chappal please. ഒന്ന് ഇതിനകത്ത് വിശദീകരിക്കേണ്ടതുണ്ട് ചില കാര്യങ്ങൾ. ലെൻസിന്റെ കാര്യം, ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി പോയി നിൽക്കുന്ന സമയത്ത് മഞ്ഞുള്ള കാലമാണ്,
അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഈ ലെൻസിൻ്റെ മേലെ ഈർപ്പം വന്ന് അടിഞ്ഞു കൂടാറുണ്ട്. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ അതിൽ ക്ലോത്ത് വേണം, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്ത് വേണം. മാസ്കിംഗ് ടേപ്പ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടി വരും. അത് രാത്രി പോകുമ്പോൾ ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക കയ്യിൽ വേണ്ടതായിരുന്നല്ലോ എന്നുള്ളത്. ടിഷ്യൂ അത്തരത്തിൽ തന്നെ. പിക്നിക് ചെയർ നമ്മൾ 2, 3, 4 മണിക്കൂറൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ഒരു പ്രോസസ് ആയിട്ട് പോകുന്നു. അപ്പോൾ ഒരു ചെയർ കൊണ്ടുവന്ന് നല്ലവണ്ണം റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ വേറെ ഉണ്ട്, നമ്മളുടെ ഫോർഗ്രൗണ്ടിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ഹ്യൂമൻ എലമെന്റ് വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാനായിട്ട് ചെയറും അതിനകത്ത് ഇരിക്കുന്ന ഒരു രൂപത്തിനൊക്കെ ആരെങ്കിലും കൂടെയുള്ള ആളുകൾ ഇരുത്തിക്കൊണ്ട് നമുക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാം. അതുകൊണ്ട് ഈ പിക്നിക് ചെയർ വളരെ യൂസ്ഫുൾ ആണ്. പ്രോപ്സ് ലൈക്ക് കളർഫുൾ ടെന്റ് ആൻഡ് അംബ്രല്ല, ഇത് നല്ലതാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ടു ഈ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മലയുടെ അടിവാരത്ത് അല്ലെങ്കിൽ മരത്തിന്റെ താഴേക്കുള്ള ഫോട്ടോസ് നമ്മൾ എടുക്കുമ്പോൾ കളർഫുൾ ആയിട്ടുള്ള ഒരു ടെന്റ്, അത് പിക്നിക് ടെന്റ് വലിയ വിലയൊന്നുമില്ല, എനിക്കൊന്നൊരു 1000 രൂപ 1000 രൂപ താഴെ വരുന്ന സാധനമാണ്. അത് അതിമനോഹരമാണ്. അതിനകത്ത് ഒരു ചെറിയ ലൈറ്റ് വെക്കണേ, എൽ ഇ ഡി ലൈറ്റ് വെച്ചുകൊണ്ട് അത് നമ്മൾ ഫോർഗ്രൗണ്ടിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് കൗതുകം വരും, കാണാൻ വലിയ ഇമ്പം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കളർഫുൾ ടെന്റിനെ പറ്റി പറയുന്നത്. എന്നതുപോലെ കളർഫുൾ ആയിട്ട് അംബ്രല്ല, അതും ഈ ഫോട്ടോഗ്രാഫിന് ഒരു ചന്തം ചേർക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. കുടിക്കാനുള്ള വെള്ളം പറയേണ്ട, എന്തെങ്കിലും കുറിക്കാനുള്ള നട്ട്സ് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുപോകുന്നതല്ല. ചോക്ലേറ്റ് പറയുന്നതിന്റെ കാരണം ചിലപ്പോൾ രാത്രി 2, 3 മണിവരെ കഴിക്കും നമ്മൾ നിൽക്കുക, ഭക്ഷണം കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ വിശപ്പ് മാറാനായിട്ട് വലിയ കാര്യമായിരിക്കും. മോസ്കിറ്റോ റിപ്പലന്റ് നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ ഇത് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല കൊതു ഉണ്ടാവുന്ന, അവിടെ എത്തുമ്പോഴായിരിക്കും കൊതു ഉണ്ടല്ലോ, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, കടിക്കാനല്ലോ എന്നൊക്കെ തോന്നും. അതുകൊണ്ട് കരുതൽ നല്ലതാണ്, ഇതൊക്കെ കരുതി പോകുന്നത് നല്ലതായിരിക്കും. കാരണം ഈ വേറൊന്ന്, നമ്മൾ കപ്പലിന്റെയും കടലിലൊക്കെ കുറച്ച് അത് 2-3 എണ്ണം താഴെ വീണ് കഴിഞ്ഞാൽ ഉടനെ സംഭവിക്കുന്നത് ഉറുമ്പുകൾ അടുക്കും. ഇത് മരുഭൂമിയിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് അനുഭവത്തിന്റെ വിളിച്ചത് പറയുന്ന കാര്യമാണ്. അപ്പൊ ഉറുമ്പിനോട് ചേർന്നുകൊണ്ട് സ്കോർപ്പിയാനും മറ്റു കാര്യങ്ങളും വരും, സ്പൈഡർ വരും. അപ്പൊ അതൊരു വലിയൊരു അപകടകരമായിട്ട് സ്ഥിതിയിലേക്ക് നമ്മൾ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ടാണ് ഈ റിപ്പലന്റ് അതുപോലെ പിപ്പ് ഓഫ്, പിപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, അതായത് പാറ്റിനെ അല്ലെങ്കിൽ അത്തരം ക്ഷുദ്രജീവികളൊക്കെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ആ സ്പ്രേ. ഇത് ഷൂ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരം നൈറ്റ് ഫോട്ടോഗ്രാഫിക്ക് പോകുമ്പോൾ, അതായത് വിജനപ്രദേശങ്ങളിൽ പോകുമ്പോൾ ചപ്പല് ധരിച്ച് ഒരിക്കലും പോകരുത്. കാരണം ഇത്തരം അപകടകാരികളായിട്ടുള്ള ക്ഷുദ്രജീവികൾ നമ്മളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടൽ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് കൂടുതൽ ആളുകൾ തന്നെ വലിയ പ്രയത്നത്തിൽ പെടേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ ടൗൺ ലിമിറ്റൊക്കെ വിട്ടിട്ടായിരിക്കുമല്ലോ പോകുന്നത്, ആശുപത്രികളിലൊക്കെ എത്തിക്കൽ വലിയ ബന്ധപ്പെടായിരിക്കും. അതുകൊണ്ട് ഇത്തരം കൂട്ടത്തിൽ ഇത്തരം ഒരു യാത്രയ്ക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളാൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഇത്തരം യാത്രകൾക്ക് പോകുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. 2 വണ്ടികൾ നിർബന്ധമായിട്ടും വേണം. 2-3 പേര് അല്ലെങ്കിൽ 4, 5 ഒരുപാട് പേരുണ്ടാവുന്ന നല്ലതല്ല. 2-ൽ കൂടുതൽ ആളുകൾ നിർബന്ധമായിട്ട് വേണം. അല്ലെങ്കിൽ ഇത്തരം അപകടാവസ്ഥയിൽ നമുക്ക് രക്ഷപ്പെടാനോ നമ്മളെ രക്ഷപ്പെടുത്താനോ ആരും ഇല്ലാത്തൊരു അവസ്ഥ വരും. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകുക എന്നുള്ളത് ചിന്തിക്കുക പോലും വരുത്. അടുത്ത സ്ലൈഡിലേക്ക് പോവാം. എക്യുപ്മെന്റിന്റെ ഇതെന്താണ്, റീച്ച് ടു ദി ലൊക്കേഷൻ. അപ്പോൾ എക്യുപ്മെന്റ്സ് നമ്മൾ കവർ ചെയ്തു, പ്ലാനിങ് കവർ ചെയ്തു, ലൊക്കേഷൻ ഹണ്ട് കവർ ചെയ്തു. ഇത് റീച്ച് ടു ദി ലൊക്കേഷൻ ഇതെന്താണ്, ഇപ്പൊ സ്ഥലത്ത് എത്തിപ്പെടുന്നതിനെ പറ്റി ഇത്രയധികം പറയാൻ എന്താണുള്ളത്, പറയാനുണ്ട്, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Reach the location at least 2 hours before the sunset. Check the light pollution level with the help of app and ensure it is satisfactory. Look for isolated light interference, light from far away building, mobile tower, village nearby. Scout the area for interesting foreground such as old building, dried tree, bars, rocks, water bodies, etc. If required, identify one or two or more location for shifting in between. ഒന്ന് വിശദീകരിക്കാം. നമ്മൾ രാത്രിയുള്ള നക്ഷത്രങ്ങളുടെ ഫോട്ടോ എടുക്കാനാണ് പോകുന്നത്. പക്ഷെ രാത്രിക്ക്, അതായത് സന്ധ്യ ആയതിനു ശേഷം, ഇരുട്ടായതിനു ശേഷം നമ്മൾ അവിടെ എത്തിപ്പെട്ടാൽ നമ്മൾ നമ്മുടെ മൊബൈൽ ആപ്പിൽ ഇതൊക്കെ ലൊക്കേഷനൊക്കെ ഹണ്ട് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് അത് കണ്ടെങ്കിലല്ലേ എങ്ങനെയാണ് ക്യാമറ എണ്ണ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്രദേശത്ത് എത്തിപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, ചുരുങ്ങിയത് 2 മണിക്കൂർ മുമ്പെങ്കിലും. ഇത് ഒരുപാട് ഈ കഴിഞ്ഞ 2-3 വർഷത്തെ ഇത്തരം മിൽക്കി വേ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പലയിടത്തും പോയിട്ടുള്ള ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യമാണ്.
അപ്പൊ 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പെങ്കിലും എത്തിയെങ്കിലേ നമുക്ക് എവിടെയാണ് ക്യാമറ സെറ്റ് ചെയ്യേണ്ടതെന്നും എങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റുകളിൽ നിന്നും ഒക്കെ കണ്ടെത്താൻ കഴിയുള്ളൂ. ഇരുട്ടായി കഴിഞ്ഞാൽ ഒന്നും കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് വളരെ മുൻപ് മുൻകൂട്ടി അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ 1 മാസം മുമ്പോ അല്ലെങ്കിൽ 2 ആഴ്ച മുമ്പൊക്കെ ആയിരിക്കും ഈ ജേണീനെ പറ്റി പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ താമസസ്ഥലത്ത് നിന്ന് ചിലപ്പോൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ 10, 50, 100 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തേക്ക് ആയിരിക്കും പോകുക. ഞങ്ങളാണെങ്കിൽ 10, 300, 400, 500 കിലോമീറ്റർ അകലെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവിടെ എത്തിപ്പെട്ടിട്ട് ഇരുട്ടായതിനു ശേഷം അവിടെ എത്തിപ്പെടുമ്പോൾ ഈ വന്നതിന് വലിയ പ്രയോജനം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് 2 മണിക്കൂർ മുമ്പ് എത്തുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈറ്റ് പൊല്യൂഷന്റെ ഇന്റൻസിറ്റിക്ക് ഒന്ന് നോക്കുക. ഈ മാപ്പിൽ തരുന്ന കാര്യങ്ങളല്ലാതെ അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ഒരു മൊബൈൽ ടവർ പിന്നീട് ആരെങ്കിലും അവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ദൂരെയുള്ള ഒരു പള്ളിയുടെ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ നിന്ന് വരുന്ന ഒരു പ്രകാശമൊക്കെ നമ്മളുടെ ലൈറ്റിംഗ് സോറി ഈ ഫോട്ടോഗ്രാഫി വെഞ്ചറിനെ തന്നെ അവിടെ എന്താണ് വർത്തലസാക്കി കളയാം. അപ്പൊ അതൊക്കെ ഒന്ന് പരിശോധിക്കുക. പിന്നെ ലുക്ക് ഫോർ ഐസൊലേറ്റഡ് ലൈറ്റിനെ പറ്റി പറഞ്ഞു. പിന്നെ സ്കൗട്ട് ദ ഏരിയ ഫോർ ഇൻട്രസ്റ്റിംഗ് അതും ഞാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് നമ്മൾ ഒരിടത്ത് മാത്രം ഈ 2-3 മണിക്കൂർ നമ്മൾ ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഒരു ഒരു ഫോർഗ്രൗണ്ട് മാത്രം വെച്ചുകൊണ്ട് എടുക്കാതെ ഇടയ്ക്ക് അവിടെ നിന്ന് മാറിയിട്ട് ഒരു 100 അല്ലെങ്കിൽ 50 മീറ്റർ മാറിയിട്ടുള്ള ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അതും നമ്മൾ കണ്ടുവെക്കുക. അല്ല രാത്രി അവിടെ നിന്ന് വണ്ടി എടുത്ത് 1 കിലോമീറ്റർ ഇപ്പുറത്തുള്ള വേറെ സ്ഥലം കണ്ടെത്താൻ കഴിയുമെങ്കിൽ അതും കണ്ടുവെക്കണം, പകൽ തന്നെ കണ്ടുവെക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റീച്ച് ടു ലൊക്കേഷൻ എന്നുള്ള ആ ഒരു ടൈറ്റിലോടുകൂടി തന്നെ ഈ സ്ലൈഡ് ഞാൻ പ്രതിപാദിക്കുന്നതും വിശദീകരിക്കുന്നതും. അടുത്തത് മേക്ക് ഷുവർ ദാറ്റ് ദർ വിൽ നോട്ട് ബി എനി ഇന്റർഫിയറൻസ് ഓഫ് ലൈറ്റ് ഫ്രം ഒക്കേഷണൽ മൂവിങ് വെഹിക്കിൾ ഇൻ ദ നൈറ്റ്. ശരിയാണ്, നമ്മൾ പോകുന്നിടത്ത് റോഡിന്റെ സൈഡിലാണെങ്കിൽ ഞങ്ങളങ്ങനെ പോകാറുണ്ട്. അത് വളരെ ടൗണിൽ പെട്ട ഒരു റോഡല്ലെങ്കിലും വില്ലേജിന്റെ റോഡാണെങ്കിൽ പോലും വല്ലപ്പോഴും വരാവുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നമ്മൾക്ക് ശല്യമാകാം. അതുകൊണ്ട് നമ്മൾ ക്യാമറ പൊസിഷൻ ചെയ്യുമ്പോൾ അത്തരം ലൈറ്റും ക്യാമറയും അല്ലെ നമ്മുടെ ഒബ്ജക്റ്റും ക്യാമറയും അതിനിടയിൽ കൂടെ റോഡ് പാസ് ചെയ്യാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ നമ്മൾ എന്തായാലും ചെലുത്തണം. അല്ലെങ്കിൽ നമ്മൾ ഈ ക്യാമറയ്ക്ക് തുറഞ്ഞു വെച്ചിട്ട് 2-3 മണിക്കൂർ തുറന്നു വെക്കുന്ന ക്യാമറയുടെ മുമ്പിൽ കൂടെ ഒരു ലൈറ്റ് ഉള്ള വാഹനം പോകുമ്പോൾ കുറെ ഷോട്ടുകൾ വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് പാർക്ക് ദ വെഹിക്കിൾ ഫേസിംഗ് ദ ഡയറക്ഷൻ ഓഫ് യുവർ റിട്ടേൺ, ആൾസോ ഇറ്റ് ഷാൾ ബി പാർക്ക്ഡ് ഫോർ എ ഫാസ്റ്റ് ഇവാക്വേഷൻ, അവോയ്ഡ് ബുഷസ്, സാൻഡ് ഡ്യൂൺസ്, മഡ് മൗണ്ടൻ എക്സെട്ര ഇൻ ഫ്രണ്ട് ഇൻ ദ ഫ്രണ്ട്. ഇത് അനുഭവത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ പറയുന്ന കാര്യമാണ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഒരു ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ എത്തിയ ഒരു കൗതുകത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ആകാംക്ഷയിൽ എങ്ങനെയാണോ വാഹനം വന്ന് അത് അങ്ങനെയാണ് നിർത്തിയിട്ട് നമ്മൾ ഉടനെ ചാടി ഇറങ്ങി ക്യാമറ പുറത്തെടുത്ത് സെറ്റ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലായിരിക്കും. അതല്ല വേണ്ടത്. നമ്മൾ തിരിച്ചു പോകാനുള്ള ഒരു ഡയറക്ഷനിലായിരിക്കണം നമ്മുടെ കാറ് പാർക്ക് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം 1 മണിക്കോ 2 മണിക്കോ ഒക്കെ ആയിരിക്കും വണ്ടി എടുത്ത് പോകാനായിട്ട് തയ്യാറെടുക്കുക. ആ സമയത്ത് ഇതിനെ റിവേഴ്സ് ചെയ്യാനും പ്രോപ്പറായിട്ട് റിവേഴ്സ് എടുക്കാനൊക്കെ പറ്റിയെന്ന് വരില്ല, ഇരുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത് ശ്രദ്ധാപൂർവ്വം തിരിച്ചു പോകുന്ന അതേ ഡയറക്ഷൻ തന്നെ വണ്ടി നിർത്താൻ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പിന്നെ വണ്ടിയുടെ മുമ്പിൽ ഈ പറഞ്ഞ പോലെയുള്ള ഈ ഒബ്സ്ട്രക്ഷൻസ് ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഡു നോട്ട് പാർക്ക് അണ്ടർ ദ ട്രീ ഓർ നിയർ ബൈ ബുഷസ് ടു അവോയ്ഡ് പ്രോബബിൾ ക്രീപ്പിംഗ് ഇൻ ഓഫ് സ്നേക്സ്, സ്കോർപ്പിയൻ എക്സെട്ര വെൻ വി ആർ ബിസി വിത്ത് ഷൂട്ടിംഗ്. ഇത് മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. മലയുടെ താഴ്വാരത്തൊക്കെ പോകുമ്പോഴും ഇതിനോട് ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. അപ്പൊ നമ്മൾ ഒരു മരത്തിന്റെ അടിയിൽ, സാധാരണ നമ്മൾക്ക് എല്ലാവർക്കും തോന്നാറുള്ളത് ഒരു മരത്തിന്റെ അടിയിൽ വണ്ടി പാർക്ക് ചെയ്ത് പോകാം എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം ഷൂട്ടിന് പോകുമ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ പാർക്ക് ചെയ്തായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വിജനപ്രദേശങ്ങളിൽ മല ഈ മരങ്ങളോടോ അല്ലെങ്കിൽ അത്തരം വൃക്ഷത്തിനോടോ ചേർന്നിട്ടായിരിക്കും പാമ്പുകളും ക്ഷുദ്രജീവികളും ഉണ്ടാവുക. മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ ഞാനിത് കുറച്ചും കൂടെ പറയുന്നത്, ഉറപ്പായിട്ടും ഞങ്ങൾക്കറിയാം മരങ്ങളുടെ താഴെയുള്ള ആ വേരുകളുടെ വേടുകളുടെ ഇടയിലാണ് ഇത്തരം ക്ഷുദ്രജീവികളുടെ താവളങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും മരത്തിന്റെ താഴെ പാർക്ക് ചെയ്യാറില്ല. 2, നമ്മൾ വണ്ടിയുടെ പിൻഭാഗം സാധനങ്ങൾ കിറക്കാൻ വേണ്ടി തുറക്കുന്നു. തുറന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം അത് നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ ഉടനെ തന്നെ അടയ്ക്കണം. കാരണം നമ്മളത് തുറന്നിട്ട് മുന്നോട്ട് നീങ്ങി നമ്മൾ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരിക്കുമ്പോൾ ഈ തണുപ്പ് കാലാവുമ്പോൾ ക്ഷുദ്രജീവികളൊക്കെ തന്നെ ചൂട് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് നുഴഞ്ഞു കയറി അതിനകത്ത് കയറിപ്പെട്ടാൻ സാധ്യതയുണ്ട്, പാമ്പുകളൊക്കെ പ്രത്യേകിച്ചു. അപ്പൊ അതുകൊണ്ട് അതിന് അത് അതിന്റെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ ഇതെല്ലാം ബൂട്ടൊക്കെ അടയ്ക്കുക, ഡോറ് തുറന്നിടാതിരിക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ബിവെയർ ഓഫ് എ ഡെസേർട്ട് സ്നേക്ക് പോയിസണസ് ക്രിയേച്ചർ അണ്ടർ സ്റ്റോൺ ആൻഡ് റോക്സ് വൈൽ പൊസിഷൻ ദി ട്രിപ്പോഡ്. മലയുടെ ചെരുവിലൊക്കെ നമ്മൾ ഇത് ക്യാമറ
സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മലയുടെ ആ കല്ലുകളുടെ ഇടയിലൊക്കെ തന്നെ തേളോ അല്ലെങ്കിൽ പാമ്പോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇതൊക്കെ ലൊക്കേഷൻ ഹണ്ടിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇനി ഇനി നമുക്ക് സ്റ്റാർ ഷൂട്ടിംഗ് അല്ലെ ആ ഒരു പ്രക്രിയയിലേക്ക് പ്രവേശിക്കാം. എങ്ങനെയാണ് സ്റ്റാർ ഷൂട്ട് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളെ പറ്റിയുള്ള ഷൂട്ടിംഗ് ആണ് നമ്മൾ ഇതിനകത്ത് പ്രതിപാദിക്കുന്നത്. ഒന്ന് നക്ഷത്രങ്ങളെ ഷൂട്ട് ചെയ്യുന്നതും പിന്നെ നക്ഷത്രങ്ങളുടെ പാത അല്ലെങ്കിൽ സ്റ്റാർ ട്രെയിൽസിനെ ഷൂട്ട് ചെയ്യുന്നതും. അപ്പൊ ആദ്യം നക്ഷത്രങ്ങളെ ഷൂട്ട് ചെയ്യുന്നതിലേക്ക് ഒന്ന് കടക്കാം. ഞാൻ ഇത്തിരി സ്പീഡിൽ പറയുന്നുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഒന്ന് സ്പീഡ് കുറയ്ക്കാം അല്ലെ. ഫോട്ടോഗ്രാഫിങ് സ്റ്റാർസ് അതിലേക്ക് വരാം. With the help of augmented reality features of photopills or any other app like star tracker or light, locate polar star or north star polaris way in the mobile. In case if you do not have the app with you, locate the polar star or north star between Ursa Major and Ursa Minor, the last star in the Ursa Minor trail. Set camera and tripod facing the north star to capture polar trails, keeping the interesting foreground in the frame. ഇതൊക്കെ ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇതൊക്കെ തൽക്കാലം നടക്കാൻ പോണ കാര്യമില്ല, ഞങ്ങളൊന്നും ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ. ഞാനത് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചില കാര്യം ചില വസ്തുതകളും അറിവുകളും ഇവിടെ പങ്കുവെച്ചെന്നുള്ളൂ. ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നക്ഷത്രങ്ങളുടെ ഫോട്ടോ എടുക്കാം. പക്ഷെ ചില അറിവുകൾ ചിലപ്പോൾ പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ, അതിന്റെ പേരിൽ ഞാനത് പറഞ്ഞേ ഉള്ളൂ. എന്നാലൊന്ന് വിശദീകരിക്കാം. എന്താണ് ആഗ്മെന്റ് റിയാലിറ്റി ഫീച്ചേഴ്സ് എന്നുള്ളത്? നമ്മൾ നേരത്തെ പറഞ്ഞു ഫോട്ടോഫിൽസിന്റെ ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്ന പോലെ ഒരുപാട് പ്രയോജനപ്രദമായിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസും അറിവുകളും അതിനകത്തുണ്ട്. അതിലൊന്നാണ് ആഗ്മെന്റ് റിയാലിറ്റി. അതായത് നമ്മൾ ഈ ഇതിന്റെ ആപ്പിന്റെ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ വരുന്ന ഇമേജുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് അതായത് ഇന്ന് ഇപ്പോ ഈ സമയത്ത് എനിക്ക് അടുത്ത മാസം 25th ഒക്ടോബർ 25th മൂന്നാറിൽ ഒരു പ്രത്യേക സ്ഥലത്ത് എനിക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ അവിടുത്തെ ആകാശത്തിൽ വരുന്ന നക്ഷത്രങ്ങളുടെ ഒരു ആഗ്മെന്റ് റിയാലിറ്റി, നമ്മൾ വെർച്വൽ റിയാലിറ്റി എങ്ങനെയായിരിക്കും എന്നുള്ളത് അത് കാണിച്ചു തരും. ഇതാണ് അത്തരത്തിലൊരു സ്ക്രീൻഷോട്ടാണ്. ഈ സ്ക്രീൻഷോട്ടിൽ അവർ ഇത് ഫോട്ടോഫിൽസിന്റെ തന്നെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ടാണ്. ഇത് അമേരിക്കയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെയുള്ള ഒരു നാച്ചുറൽ ബ്രിഡ്ജാണ്, പ്രകൃതി തന്നെ പ്രകൃതിദത്തമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ഒരു ബ്രിഡ്ജാണ്. അതിന് താഴെ കടലാണെന്ന് വിശ്വസിക്കാം, കടലാണ് അല്ലെങ്കിൽ പുഴയാണ് എന്താണ് എനിക്കറിയില്ല കൃത്യമായിട്ട്. അതിന്റെ മേലെ ഫോട്ടോഗ്രാഫേഴ്സ് പല രീതിയിലുള്ള ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് വരാറുണ്ട്. അപ്പോ അതിന്റെ മേലെ ഒരു അത് മിൽക്കി വേ വരുന്നത്, അത് നമ്മുടെ ചന്ദ്രൻ ഉദിക്കുന്ന പോലെ ഉദിച്ച് അസ്തമിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷെ ചന്ദ്രനെ പോലെ തന്നെ എന്ന് പറയാൻ പറ്റില്ല, കിഴക്ക് ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന ഒരു ഒരു പ്രതിഭാസമല്ല. അതിന്റെ കൾമിനേഷനും അതിന്റെ സെറ്റിങ്ങിനും അതിൻ്റെതായിട്ടുള്ള ഒരു പാത്ത് ഉണ്ട്. എന്നാലും നമ്മളൊരു ഒരു ഡിസ്കഷന്റെ ഭാഗമായിട്ട് പറയുകയാണ്, ഉദിച്ച് അസ്തമിക്കുന്ന ഒരു സാധനം അത് പല ഡയറക്ഷനിൽ നിന്ന് വന്ന് ഇങ്ങനെ പോകുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അത് ഈ ബ്രിഡ്ജിന്റെ എക്സാക്ട് മേലെ ഏത് സമയത്താണ് വരുന്നതെന്ന് ഈ ആപ്പിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ അടുത്ത ഈ പർട്ടിക്കുലർ ഫോട്ടോഗ്രാഫ് ചെയ്തിട്ടുണ്ടാവുക ഈ ആഗ്മെന്റ് റിയാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഇത് ഈ നാച്ചുറൽ ബ്രിഡ്ജിന്റെ മേലെ മിൽക്കി വേ ഏത് സമയത്താണ് വരുന്നതെന്ന് അയാൾ കണ്ടെത്തുകയും അതിനനുസരിച്ച് അയാളുടെ ഒരു ജേർണി പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിട്ട് അയാൾ ക്യാമറ എവിടെ സെറ്റ് ചെയ്യണമൊക്കെ ഇതിനകത്ത് പ്ലാൻ ചെയ്യാൻ പറ്റും. ഫ്ലെച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് ആ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി ഇവിടെ എത്തുകയും എത്തി പുള്ളിയുടെ കൂട്ടുകാരനെ ഇതിന്റെ പുറത്ത് നിർത്തുകയും ചെയ്തുകൊണ്ട് മിൽക്കി വേ ഇവിടെ നിന്ന് നീങ്ങി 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 ഇവിടെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഫോട്ടോ എടുത്തിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഇമേജാണത്. അതെങ്ങനെയാണ് പ്ലാൻ ചെയ്യാന്നുള്ളതിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. ഇതിനകത്ത് കാണുന്നത് ഒറിജിനൽ മിൽക്കി വേ അല്ല, അത് ഈ ആപ്ലിക്കേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഒരു ആഗ്മെന്റ് അല്ലെങ്കിൽ വെർച്വൽ മിൽക്കി വേ ആണത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് എങ്ങനെയാണ് ഈ ആപ്പ് നമ്മളെ സഹായിക്കുന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഇനി ആ പഴയ സ്ലൈഡിലേക്ക് നമുക്കൊന്ന് പോകാം. ഞാൻ എവിടെ നിർത്തിയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതാണ് കഴിഞ്ഞു, ആ സ്റ്റാർ ഷൂട്ടിംഗ് ആണല്ലോ.
അപ്പൊ ആഗ്മെന്റ് റിയാലിറ്റി വെച്ചുകൊണ്ട് നമ്മള് നമ്മളെ എവിടെയാണോ ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചത് അവിടെ എത്തുക. ഈ ആഗ്മെന്റ് റിയാലിറ്റി വെച്ചുകൊണ്ട് നമ്മൾ നക്ഷത്രങ്ങളുടെ ഡയറക്ഷൻ ഒക്കെ നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും. സ്ക്രീൻ ആകാശത്തിന്റെ ഡയറക്ഷനിൽ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നക്ഷത്രം വരുന്നത്, എങ്ങനെയാണ് മിൽക്കി വരുന്നത് ഒക്കെ അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾക്ക് വേണ്ട ഒരു കോൺസ്റ്റലേഷൻ നമുക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് ഫ്രെയിം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഇതിനെ ഈ പോളാറിസിനെ പറ്റിയിട്ടൊന്ന് പറയേണ്ടതുണ്ട്. പോളാറിസ് വേറെ ഒന്നുമല്ല, നമ്മുടെ ധ്രുവ നക്ഷത്രമാണ്. നമ്മളെ നോർത്ത് സ്റ്റാർ എന്ന് പറയാം, ധ്രുവ നക്ഷത്രം എന്ന് പറയാം. നമ്മൾക്കറിയാം നമ്മുടെ ആസ്ട്രോണമിക്കലായിട്ടുള്ള എല്ലാ തരം എക്യുപ്മെന്റ്സും, അതായത് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതായാലും ശരി, മറ്റ് പണ്ട് കാലത്തൊക്കെ നമ്മൾ പറയാറുള്ള പോലെ കപ്പൽ ഗതാഗതത്തിന് ഉപയോഗിക്കുന്നത്, നാവികർ ഉപയോഗിക്കുന്നത്, നാവികർ ആശ്രയിക്കുന്നത് ധ്രുവ നക്ഷത്രത്തെയാണ്. അപ്പോൾ ഈ ധ്രുവ നക്ഷത്രത്തിന് പ്രത്യേകത ഉണ്ട്. നമുക്കൊക്കെ അറിയാം ആകാശത്ത് കാണുന്ന എല്ലാ നക്ഷത്രങ്ങളും നമ്മൾ നോക്കുമ്പോൾ ഭൂമിയുടെ ചലനത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും, അതിന്റെ ഒരു പാഥാവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അതിന്റെ ഒരു പാത്തിനെയാണ് നമ്മൾ ഈ പറഞ്ഞ സ്റ്റാർ ട്രെയിൽ എന്നുള്ള ആ ഒരു ക്യാപ്ചറിങ്ങിന് പോകുന്നതും ഫോട്ടോഗ്രാഫ് ചെയ്യുന്നതും. അപ്പോ ചലിക്കാതെ സ്റ്റേഷനറി ആയിട്ട് നിൽക്കുന്ന ഒരേ ഒരു നക്ഷത്രം മാത്രമേ ഉള്ളൂ ആകാശത്ത്, അതാണ് ഈ നോർത്ത് സ്റ്റാർ, പോളാർ സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോ ബാക്കിയുള്ള എല്ലാ നക്ഷത്രങ്ങളും ചലിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഭൂമിയുടെ ചലനം ഈ നോർത്തിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണല്ലോ, നമുക്കറിയാലോ ആ ഒരു നോർത്ത് പോളിൽ ആണല്ലോ നമ്മുടെ ഭൂമിയുടെ അച്ചുതണ്ട് നിലനിൽക്കുന്നത്. അപ്പോ അതിന് അത് ഓറിയന്റഡ് ആയിരിക്കുന്നത് നോർത്ത് പോളിലാണ്. അപ്പോ ആ നോർത്ത് പോളിലുള്ള ആ നക്ഷത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രെയിമിൽ ഉൾപ്പെടുത്തുമ്പോൾ ചലിക്കാതെ നിൽക്കുന്ന ഒരു നക്ഷത്രമായിട്ട് നമ്മുടെ ഫ്രെയിമിൽ വരുന്നത്. അപ്പോൾ ഈ നോർത്ത് സ്റ്റാറിന്റെ ലൊക്കേഷനെ അറിഞ്ഞിരിക്കുന്നത് ഒരു രാത്രികാല ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ നമ്മൾക്കൊക്കെ വേണ്ട ഒരു അറിവാണ്. ഞാൻ ഈ പോളാർ സ്റ്റാറിനെ എയിം ചെയ്തിട്ടുള്ള ഒരു സ്റ്റാർ ട്രെയിൽ ഫോട്ടോ ഒന്നുകൂടെ കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഇതിൽ നോക്കാം, ഇതിൽ ഈ കാണുന്ന നക്ഷത്രമാണ്, ഈ കാണുന്ന നക്ഷത്രമാണ് മറ്റെല്ലാ നക്ഷത്രങ്ങളും ചലിക്കുന്നുണ്ട്, കണ്ടില്ലേ? നമ്മൾ ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ നമ്മൾ കുറെ സമയം തുറന്നു വെച്ചിട്ടാണ് ഫോട്ടോഗ്രാഫ് എടുക്കുന്നത്, അല്ലെങ്കിൽ കുറെ ഷോട്ടുകൾ ചേർത്തുകൊണ്ട് ഇതിനെ ക്രമീകരിച്ചിട്ടാണ് ഈ ഫോട്ടോ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് വരാം കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ. മനസ്സിലാക്കേണ്ടത് ചലിക്കാത്ത ഒരേ ഒരു നക്ഷത്രം ഇത് മാത്രമുള്ളൂ, ഇതിനാണ് പോളാരിസ് എന്ന് പറയാം. വേറൊരു ഫോട്ടോഗ്രാഫ് കൂടെ ഞാൻ എടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിനകത്തും ഡേവിഡ് കോൾബോ എടുത്തിരിക്കുന്നത് ഈ സെന്ററിൽ വരുന്ന ഒരു നക്ഷത്രം. അത് നക്ഷത്രം കൃത്യമായിട്ട് കാണുന്നില്ല എങ്കിലും അതാണ് അതിന്റെ പ്രധാനപ്പെട്ട നമ്മളീ പറഞ്ഞ പ്രതിപാദിക്കുന്ന നക്ഷത്രം. ഒന്നുകൂടെ കാണാനുണ്ട് പോളാറിസിന്റെ. യെസ്, ഇത് അയൻ വാലീസിന്റെ ഒരു പ്രശസ്തമായിട്ടുള്ള ചിത്രമാണ്. അതിനകത്ത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ട്യൂട്ടോറിയലിൽ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളതാണത്. ഇത് ഹൗ ടു ക്രിയേറ്റ് സ്റ്റണ്ണിങ് സ്റ്റാർ ട്രെയിൽ ഫോട്ടോഗ്രാഫി എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് പ്രസന്റേഷൻ ഉണ്ട്, അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് ആ പോളാരിസിനോ കാണിച്ചിരുന്നു. ഇത് ഇതിനെയാണ് ധ്രുവ നക്ഷത്രം എന്ന് നമ്മൾ അറിയാം, അതിന് പോളാരിസ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതിനെ നമ്മുടെ ഫ്രെയിമിൽ ഇത് ഫോക്കസ് ചെയ്യണം എന്നുള്ളത് വേറെ കാര്യം, അത് അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ ഫ്രെയിമിൽ ഉൾപ്പെടുത്തുമ്പോൾ വരുന്ന ആ ഒരു ചിത്രീകരണമാണ് ഈ റൗണ്ട് രീതിയിൽ വരുന്നത്. തിരിച്ച് നമുക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് പോകാം. പോസ്റ്റ് പ്രോസസ്സിംഗ് അല്ല, നമ്മളെത്തിയത് സ്റ്റാർ ഷൂട്ടിംഗ്. ഇതെത്തി, ഇത് കഴിഞ്ഞു, ഇത് നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ നോർത്ത് സ്റ്റാറിന്റെ ലൊക്കേഷൻ കണ്ടെത്തുന്നതിന്റെ ഒരു ടിപ്പ് പറയാം, പക്ഷെ അത് ഒരുപക്ഷെ നിങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവും പറയുന്നുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു പോവാണ്. ആ ഒരു സ്ലൈഡിനകത്ത് മുന്നോട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ തൽക്കാലം അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഈ ഈ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അതായത് എന്താണ് ഉർസ മേജർ, എന്താണ് ഉർസ മൈനർ എന്നുള്ളത് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു സ്ലൈഡ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം, തപ്പിയെടുക്കാനായിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ആഗ്മെന്റ് റിയാലിറ്റിനെ പറ്റി പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് വിശ്വസിക്കുന്നത്. ആപ്പ് ഉപയോഗിക്കുക. ഇതും ആഗ്മെന്റ് റിയാലിറ്റിയുടെ വേറൊരു ഫോട്ടോ ആണ്. ഇത് ഞാൻ നേരത്തെ പ്രതിപാദിച്ചു, എൻ്റെ താമസസ്ഥലത്തുള്ള ലൈറ്റ് പൊല്യൂഷൻ്റെ ഒരു ഡീറ്റെയിൽ ആണ് ഇതാണ്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ഉർസ മൈനർ, ഉർസ മേജർ എന്നുള്ളത്, അതായത് നമ്മൾ നക്ഷത്രങ്ങൾ കാണുമ്പോൾ നക്ഷത്രങ്ങളുടെ കോൺസ്റ്റലേഷനെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും.
നമ്മൾക്കറിയാം പല രീതിയിലുള്ള കോൺസ്റ്റലേഷൻസ് ഉണ്ടെന്ന്. അപ്പോ ഈ രണ്ട് കോൺസ്റ്റലേഷൻ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യപ്പെടാവുന്ന ഒരു ഒരു പട്ടത്തിന്റെ പോലെ, പറക്കുന്ന പട്ടത്തിന്റെ പോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നക്ഷത്രക്കൂട്ടങ്ങളുണ്ട്. ആ നക്ഷത്രക്കൂട്ടത്തിന്റെ അവസാനത്തെ നക്ഷത്രമാണ് പോളാരിസ്. ഇത് മറ്റു നക്ഷത്രങ്ങളെക്കാളും ഇത്തിരി തിളക്കം കുറവാണത്. ഇതിനേക്കാളും തിളക്കം ഇതിനുണ്ട്. പക്ഷെ നമ്മളിത് പരിശീലിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒരു അറിവ് നമുക്ക് കിട്ടും. ഇതിന്റെ ഓപ്പോസിറ്റിൽ വേറെ ഉത്സവം മാജർ എന്നുള്ള ഒരു കോൺസ്റ്റലേഷൻ ഉണ്ട്. അതും ഇത്തരത്തിന്റെ പട്ടത്തിന്റെ പോലെ തന്നെ തലതിരിഞ്ഞ പട്ടത്തിന്റെ രീതിയിലുള്ള ഒരു നക്ഷത്രക്കൂട്ടങ്ങളാണ്. അടുത്തത് ഇനി ഫോട്ടോഗ്രാഫിങ് സ്റ്റാർസ് ആണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് സെറ്റിങ്സ് വേണ്ടത്? നമുക്കറിയാം ഫോട്ടോഗ്രാഫ് എടുക്കാനായിട്ട് ക്യാമറയുടെ കുറച്ച് സെറ്റിങ്സുകൾ വളരെ പ്രധാനമാണ്. അതിൽ ഒന്ന് വൈറ്റ് ബാലൻസ്. ഇത് അത്യാവശ്യമല്ല, എന്നാലും ഞാൻ എൻ്റെ അനുഭവത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ എൻ്റെ അറിവ് നിങ്ങൾക്ക് തരികയാണ്. നക്ഷത്രങ്ങളുടെ ഫോട്ടോസിനൊക്കെ ഒരു ഒരു നീല നിറം ആകാശത്തിന് വരുന്നത് കുറച്ചും കൂടി കൗതുകകരമായിരിക്കും ഇത്തരത്തിൽ. ഇത് അത്ര നീലയല്ല എന്നാലും, അപ്പൊ അത്തരം ഒരു നീല നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വൈറ്റ് ബാലൻസ് ഒരു 3200 അല്ലെങ്കിൽ 4500 ഏതെങ്കിലും ഒരു സെറ്റിങ്സിൽ വെക്കുന്നത്. 4500 മേലെ പോകുമ്പോൾ കുറച്ചും കൂടി ഓറഞ്ചിഷ് കളറിലേക്ക് വൈറ്റ് ബാലൻസ് മാറും. ഇനി ISO 3200 വെക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറവും വെക്കാം കൂടുതലും വെക്കാം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഒരു അതായത് സ്റ്റാറിനെ ഷൂട്ട് ചെയ്യുന്ന കാര്യമാണ്. സ്റ്റാർ ട്രെയിൽസിന്റെ ഷൂട്ടിങ്ങിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഒരു ഫ്രെയിമിൽ നമ്മുടെ ഫോർഗ്രൗണ്ടിലുള്ള വസ്തുക്കളും ആകാശത്തുള്ള നക്ഷത്രങ്ങളും ചേർത്തുകൊണ്ട് ഒരേ ഒരു ഇമേജ് ഉണ്ടാക്കുന്ന കാര്യത്തിനെ പറ്റിയുള്ള സെറ്റിങ്സാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്റ്റാർ ട്രെയിലിലേക്ക് വരുമ്പോൾ ഇതിൽ നിന്ന് കുറേ വ്യത്യാസങ്ങളുണ്ട്, അതിലേക്ക് വരാം. എൻ്റെ ഒരു റെക്കമെൻഡേഷൻ ആണ് ഈ 3200 എന്നുള്ളത്, ഒരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ഉള്ളൊന്നുമല്ല. പിന്നെ സെറ്റ് ദ ഇമേജ് ക്വാളിറ്റി റോ ഓർ റോ പ്ലസ് ടേപ്പ്. കാരണം നമ്മുടെ ഇമേജ് പ്രോസസ്സിങ് സോഫ്റ്റ്വെയറുകളിൽ വേണ്ട രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമാറ്റാണ് റോ. അതുകൊണ്ടാണ് റോയിൽ പോകാൻ പറയുന്നത്. റോ പ്ലസ് ടേപ്പും എടുക്കാം. കേബിൾ റിലീസ് കണക്ട് ചെയ്യുന്നത് നല്ലതാണ്, നേരത്തെ നമ്മൾ സംസാരിച്ചു. കാരണം ഓരോ തവണ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ, കൈകൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ, സോറി ഇത് ഇൻട്രോവെലോമീറ്റർ ആണ്, അതിലേക്ക് വരാം. ഇൻട്രോവെലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സ്റ്റാർ ട്രയൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ആവശ്യം വരുന്നത്. ഇത് തൽക്കാലം ആവശ്യമില്ലാത്ത കാര്യമാണ്, ഒഴിവാക്കാം. സ്റ്റാർ ട്രയൽ വരുമ്പോൾ വേണ്ടി വരും. നമ്മൾ സ്റ്റാർ ഷൂട്ടിങ്ങിന് ഇൻട്രോവെലോമീറ്ററിന്റെ ആവശ്യം വരുന്നില്ല. എടുക്കാം, നമ്മൾ സ്റ്റാറിന്റെ ഒരു 4-5 ഷൂട്ടുകൾ എടുക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കാം. സാധാരണ ഈ ട്രയൽസിനാണ് അത് കൂടുതൽ ആവശ്യം വരുന്നത്. ഇനി ഇതിന്റെ അപ്പർച്ചർ സെറ്റിംഗ് ആണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ക്യാമറയും ലെൻസും ഉപയോഗിച്ച് കിട്ടാവുന്ന അതിന്റെ പരമാവധി ലൈറ്റ് നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ നോക്കണം. കാരണം ഇരുട്ടില് നക്ഷത്രങ്ങളുടെ വെളിച്ചം വളരെ പരിമിതമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഷട്ടർ സ്പീഡ് അല്ലെങ്കിൽ ക്യാപ്ചറിങ് ടൈം ഒരുപാട് കൂട്ടി വെക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ലെൻസിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ 2.8 ആണ് അതിന്റെ ഹയസ്റ്റ് അപ്പർച്ചർ എങ്കിൽ ആ അപ്പർച്ചറിലാണ് നമ്മൾ ലെൻസ് തുറന്നു വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അല്ലെങ്കിൽ പ്രൈം ലെൻസ് ആണ് 1.4 ആണെങ്കിൽ 1.4 തുറന്നു വയ്ക്കാൻ ശ്രമിക്കണം. അതായത് കിട്ടാവുന്ന പരമാവധി ലൈറ്റ് സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും നമ്മൾ ഉപയോഗിക്കണം എന്ന് മാത്രം ഇതിനെ പറ്റി പറയാം. അടുത്ത സ്ലൈഡിലേക്ക് പോകാം. അതിനിടയ്ക്ക് ഒരു ഒരു ചിത്രം കാണാം. ഇത് ആദം എന്ന് പറയുന്ന ഒരു മരുഭൂമി പ്രദേശത്ത് പോയിട്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. എൻ്റെ കൂടെ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഈ കാണുന്ന ഓറഞ്ച് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ദൂരെയുള്ള PDO, ഇവിടെ പെട്രോളിയം ഡെവലപ്മെന്റ് ഒമാൻ എന്നുള്ള ഒരു വലിയൊരു സ്ഥാപനമുണ്ട്, സൗദി അറേബ്യയിലെ അറംകോ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ അവരുടെ ഏതോ ദൂരത്തുള്ള സൈറ്റിൽ നിന്ന് വരുന്ന ഒരു, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന നിൽക്കുന്ന ഏകദേശം ഒരു 100 km എങ്കിലും ദൂരെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് വരുന്ന ലൈറ്റാണത്. ആ ലൈറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മരങ്ങളുടെ ഒരു സിലുവത്ത് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് ഫോട്ടോ. ഇത് ഞാനെടുത്ത ഫോട്ടോ ആണത്. അടുത്തേക്ക് പോകാം. യെസ്, ഫോട്ടോഗ്രാഫി കണ്ടിന്യൂ ചെയ്യാം. എങ്ങനെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത്, ഫോക്കസിങ്ങും ഇത്തരം ഫോട്ടോഗ്രാഫ് എടുക്കാൻ പോകുന്ന ആളുകളിലെ പലപ്പോഴും എന്താ പറയാ പ്രശ്നത്തിലാക്കുന്ന ഒരു സംഭവമാണത്. അപ്പോ എടുക്കുന്ന ചില രീതികൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഫോക്കസ് ദ ഫാർദസ്റ്റ് സ്റ്റാർ കീപ്പിംഗ് യുവർ ലൈവ് വ്യൂ സ്ക്രീൻ കെപ്റ്റ് ഓൺ ആൻഡ് കീപ് ഓട്ടോ ഫോക്കസ് മോഡ് ഓൺ ക്യാമറ ആൻഡ് ലെൻസ് ഓൺ. Once the star is in full focus, shift auto mode
of both lens and camera to manual so that the focus is set. അടുത്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞാല് യൂസ് ഹൈപ്പർ ഫോക്കൽ ഡിസ്റ്റൻസ് അവൈലബിൾ ഇൻ ഫോട്ടോ ഫീൽസ് ആപ്പ് ദിസ് വിൽ വേരി ഡിപെൻഡിങ് അപ്പോൺ യുവർ ക്യാമറ ആൻഡ് ലെൻസ് മേക്ക് ഷുവർ ഫോക്കസിംഗ് സ്വിച്ചസ് ഓൺ ബോത്ത് ക്യാമറ ആൻഡ് ലെൻസ് ആർ ഇൻ മാനുവൽ മോഡ് ഓർ യു ക്യാൻ സെറ്റ് ദ ലെൻസ് ഇൻ ഇൻഫിനിറ്റി മേ ബി 1 millimeter ലെസ് ദാൻ ദ ഇൻഫിനിറ്റി വിൽ ബി ഫൈൻ ഐ പ്രിഫർ ടു ഗോ വിത്ത് ദിസ് സെറ്റിംഗ്സ് ഇതിനൊന്ന് വിശദീകരിക്കാം ഇത് ഒരു പ്രധാനപ്പെട്ട സംഗതി എൻ്റെ പേരിലാണ് ഒന്ന് നമ്മൾ നമ്മുടെ ക്യാമറയുടെ പിന്നിലുള്ള ലൈവ് വ്യൂ സ്ക്രീൻ ഉണ്ടല്ലോ അത് ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ആകാശത്ത് ഏറ്റവും കൂടുതൽ പ്രകാശമാനമായിട്ടുള്ള ഏതെങ്കിലും ഒരു നക്ഷത്രത്തിനെ നമ്മൾ ഓട്ടോ ഫോക്കസിൽ ഫോക്കസ് ചെയ്യാം അപ്പോൾ അതിന് വേണമെങ്കിൽ ISO നമുക്ക് കൂട്ടിയിടാം 3200 6400 ഒക്കെ ഇടാം അല്ലെങ്കിൽ നമ്മുടെ ആ ലൈവ് വ്യൂ അത്ര ക്ലിയർ ആയിട്ട് കാണണമെന്നില്ല അപ്പൊ അങ്ങനെ നമ്മൾ ഓട്ടോ ഫോക്കസ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ഇമേജ് നക്ഷത്രത്തിന്റെ കിട്ടിയാൽ അപ്പൊ ഇത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഈ ലൈവ് വ്യൂ നോക്കുമ്പോൾ അതിന് സൂം ഇൻ ചെയ്തുകൊണ്ട് അതിനെ ഏറ്റവും കൂടുതൽ നക്ഷത്രത്തിനെ വലുതാക്കാം എന്നാലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ അങ്ങനെ വലുതാക്കിയിട്ട് ഷാർപ്പ് ഫോക്കസിങ് ആയെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്യാമറയുടെ ഓട്ടോ ഫോക്കസ് ലോക്ക് ചെയ്യുക മാനുവൽ ലോക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക ലെൻസിൻ്റെയും ഓട്ടോ ഫോക്കസ് മാറ്റിയിട്ട് മാനുവൽ ലെൻസിലേക്ക് ആക്കുക ഞാനിവിടെ പറയാൻ വിട്ടുപോയൊരു കാര്യം നമ്മൾ ഈ നൈറ്റ് ഫോട്ടോഗ്രാഫി ഷൂട്ടിന് പോകുമ്പോൾ അത് ഞാൻ എഴുതാൻ വിട്ടുപോയി നമ്മൾ ക്യാമറയുടെ എല്ലാ സെറ്റിങ്സുകളും മാനുവൽ സെറ്റിങ്സ് ആക്കാൻ ശ്രദ്ധിക്കണം കാരണം ഓട്ടോ ഫോക്കസ് പലപ്പോഴും ഓട്ടോ സെറ്റിങ്സ് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത സർപ്രൈസുകൾ നമുക്ക് തരും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രാത്രി പോയി ഷൂട്ട് ചെയ്ത് അതിൻ്റെ എല്ലാ ഷോട്ടുകളും 100 ഷോട്ടുകൾ കൊണ്ടുവന്ന് പിറ്റേ ദിവസം രാവിലെ കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ചില കാര്യങ്ങളെല്ലാം വളരെ ഹാപ്പസൈഡ് ആയിട്ട് പോയിട്ടുണ്ടാവും മിസ്സിങ് ആയിട്ടുണ്ടാവും നമ്മുടെ ആ ട്രിപ്പ് തന്നെ വേസ്റ്റ് ആയിട്ടുണ്ടാവും അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ഓട്ടോ സൗകര്യങ്ങൾ ക്യാമറയിൽ ഉണ്ട് അത് ഒന്ന് ഓട്ടോ വൈറ്റ് ബാലൻസ് അത് കഴിയുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കെൽവിൻ സെറ്റ് ചെയ്യാൻ നോക്കുക ഓട്ടോ ഫോക്കസിങ് ഒരിക്കലും ചെയ്യാൻ പാടില്ല മാനുവലിക്ക് ആക്കുക പിന്നെ വൈബ്രേഷൻ മോഡൊക്കെ ഉണ്ടല്ലോ അതായത് ക്യാമറയുടെ വൈബ്രേഷൻ അറസ്റ്റ് ചെയ്യാവുന്ന അത്തരം മോഡുകളെല്ലാം നള്ളിഫൈ ചെയ്ത് വെക്കുക പിന്നെ എന്താണ് നോയ്സ് റിഡക്ഷൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും അതൊന്നും ഓൺ ചെയ്യാൻ പാടില്ല ഇതെല്ലാം മാനുവൽ സെറ്റിങ്സിൽ ഇതൊന്നും അപ്ലൈ ചെയ്യാത്ത വളരെ ബേസിക് ആയിട്ട് സെറ്റിങ്സിൽ ക്യാമറ സെറ്റ് ചെയ്യണം അത് മറക്കരുത് അടുത്തത് ഹൈപ്പർ ഫോക്കൽ ലെങ്ത് ഇത് ആ ആപ്ലിക്കേഷനിൽ ഉള്ള ഒരു കാര്യമാണ് അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയുന്നില്ല അപ്പോൾ അതിൻ്റെ ഒരു ഫീച്ചറാണ് ആ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ ക്യാമറയും ലെൻസും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏത് എത്ര മീറ്റർ മുമ്പുള്ള ഒരു ഓബ്ജക്റ്റിനെ നിങ്ങൾ ഫോക്കസ് ചെയ്താലാണ് നിങ്ങൾക്ക് ഇൻഫിനിറ്റി വരെയുള്ള ഓബ്ജക്റ്റുകളെ ഷാർപ്പ് ഫോക്കസിൽ കിട്ടുക എന്നുള്ളൊരു ഒരു ഒരു സയൻസ് ഒരു സയൻറ്റിഫിക് കാര്യമാണത് അത് വേറൊന്ന് ചെയ്യാവുന്നത് എന്ന് പറഞ്ഞാൽ പലരും ഇൻഫിനിറ്റിയിൽ ഫോക്കസ് ചെയ്യാറുണ്ട് ക്യാമറയുടെ ഇൻഫിനിറ്റി ഫോക്കസ് ഉണ്ട് അങ്ങനെയും ചെയ്യാം നമുക്ക് ഇത് ഞാനിത് പറയുന്നത് രാത്രി കാലങ്ങളിൽ നമുക്കിത് ഫോക്കസ് ചെയ്യാനായിട്ട് ഒരുപാട് പരിമിതികളുണ്ട് കാരണം നമുക്ക് ദൂരെയുള്ള ഒരു വസ്തുവും കാണാനില്ല ഇരുട്ടല്ലേ ഒന്നും കാണാൻ പറ്റില്ല അപ്പം നോക്കിക്കൊണ്ട് നമ്മുടെ എന്താ പറയുക വ്യൂയിങ് അതിൽ കൂടെ നോക്കിക്കൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ ഫോക്കസ് ചെയ്യൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ലെൻസിൻ്റെ ഇൻഫിനിറ്റിയിൽ നമ്മൾ തന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഇൻഫിനിറ്റി സെറ്റ് ചെയ്യുന്നു എന്നിട്ട് ഇൻഫിനിറ്റിയിൽ നിന്ന് ഒരു 1.5 millimeter കുറച്ച് വെക്കുന്നു കാരണം വേറെ ഒന്നുമല്ല ഇൻഫിനിറ്റി എന്നുള്ളത് നോൺ എക്സിസ്റ്റിംഗ് ആണ് ഇൻഫിനിറ്റി എന്നുള്ളൊരു വസ്തു ഒരു സംഗതി ഇല്ലല്ലോ അപ്പോൾ നമ്മൾ ആ നക്ഷത്രങ്ങളെയാണ് ഷൂട്ട് ചെയ്യുന്നത് ഇനി നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഇത് യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങളെയല്ല നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശത്തിനാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത ഈ പ്രകാശം അല്ലെങ്കിൽ ഈ നമ്മൾ ഈ കാണുന്ന കാഴ്ച എത്രയോ പ്രകാശവർഷങ്ങൾ അകലെ നിന്ന് വരുന്നതാണ് അതായത് ചിലപ്പോൾ 1 million പ്രകാശവർഷം അകലെ നിന്ന് വരുന്ന വെളിച്ചമാകാം അല്ലെങ്കിൽ 10,000 പ്രകാശവർഷം അകലെ നിന്ന് വരുന്ന വെളിച്ചമാകാം എന്നൊക്കെയോ പുറപ്പെട്ട ആ വെളിച്ചത്തിനെ നമ്മളിപ്പോൾ സമാഹരിച്ചുകൊണ്ടാണ് ഈ ചിത്രം രൂപീകരിക്കുന്നത് അങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ വേറൊരു ലോകത്തിലേക്ക് എത്തും അതിലേക്ക് കടക്കുന്നില്ല അപ്പോൾ ഇൻഫിനിറ്റി ടച്ച് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ അതിലേക്ക് വന്നു എന്നുള്ളൂ അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇൻഫിനിറ്റി ലെൻസിൻ്റെ ഇൻഫിനിറ്റിയിലേക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് അതിനകത്ത് ഒരു പൊടി കുറച്ച് വെക്കുന്നു 1 millimeter എനിക്ക് അത്തരത്തിൽ എടുക്കുന്ന ഫോട്ടോസൊക്കെ എല്ലാം വൃത്തിയായിട്ട് കിട്ടാറുണ്ട് ഇതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ് ഇതൊക്കെ എനിക്ക് ഞാൻ അങ്ങനെ തന്നെ സെറ്റ് ചെയ്താണ് അല്ലാതെ കൃത്യമായിട്ട് ഏതെങ്കിലും ദൂരമുള്ള നക്ഷത്രം നോക്കി സെറ്റ് ചെയ്തുകൊണ്ടല്ല ഞാൻ എടുത്തിരിക്കുന്നത്
പക്ഷെ ഞാൻ പറയുന്ന കാര്യം തന്നെ നിങ്ങൾ അവലംബിക്കണമെന്നില്ല, ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. റൈറ്റ്, ഒരു ഫോട്ടോ കൂടെ കാണാം. ഇത് കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിലാണ് തന്നെയാണ്, അല്ല സെപ്റ്റംബറിലാണ്. സെപ്റ്റംബറിന്റെ തുടക്കകാലത്ത് ഇതേപോലെ ഒരു ഡെസർട്ട്, കുലൂഫ് എന്നുള്ള ഡെസർട്ടിൽ പോയി തിരിച്ചു വരുന്ന, ഡെസർട്ടില്ല, ഞാൻ എൻ്റെ ജോലി സംബന്ധമായിട്ട് ദൂരമുള്ള പ്രദേശത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാനും എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനോട് ചേർന്നിട്ട് ഇവിടെ ഒരു ഡെസർട്ടിൽ പോവുകയും രാത്രി മുഴുവൻ അവിടെ തങ്ങുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ 6 മണിക്ക് എത്തി, 6 മണി മുതൽ രാത്രി 3 മണി വരെ ആ അവിടെ തന്നെ തങ്ങി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വിജനതയിൽ, മരുഭൂമിയിൽ, ആകാശത്തിൽ നക്ഷത്രങ്ങൾ മാത്രമേ ഉള്ളൂ. മിൽക്കി വേ ഉണ്ട് താനും, കാറ്റും അവിടുത്തെ ഇളം തണുപ്പും ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് രാത്രി മുഴുവനും അവിടെ തങ്ങി. അങ്ങനെ അന്ന് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫാണത്. അത് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇത്ര കുറച്ചും കൂടി മനോഹരമാക്കാൻ കഴിഞ്ഞത്. ഈ ഫോട്ടോഗ്രാഫ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിനോട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫോട്ടോഗ്രാഫ് ഞാൻ കാണിച്ചിരുന്നുണ്ട്. നമ്മൾ ഒരു ഫോട്ടോ പ്രോസസ്സ് ചെയ്യുന്നുണ്ട് ഒരു സ്റ്റാർട്ട് റീൽസിന്റെ, അപ്പൊ അതിലേക്ക് വരാം. അപ്പോൾ ഇടയ്ക്ക് ഈ ഒരു ഫോട്ടോ കാണുന്നുള്ളൂ, ഈ പറച്ചിലിന്റെ ഒരു മൊണോട്ടനസിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞാണ്, അത്രയേ ഉള്ളൂ. സംശയങ്ങളൊന്നും വരുന്നില്ല ആരടുത്ത് നിന്ന്. അടുത്ത സ്ലൈഡിലേക്ക് പോട്ടെ. ഇത് ഫോട്ടോഗ്രാഫിങ് സ്റ്റാർട്സിന്റെ കണ്ടിന്യൂറ്റി ആണ്. എക്സ്പോഷർ ടൈം, നമ്മൾ നേരത്തെ ഫോക്കസിനെ പറ്റി പറഞ്ഞു, ഇനി എക്സ്പോഷർ ടൈം, എത്ര സമയം എക്സ്പോസ് ചെയ്താലാണ് നമുക്ക് ഈ നക്ഷത്രങ്ങളുടെ ഫോട്ടോ കൃത്യമായിട്ട് കിട്ടുക, പിക്ചർ കൃത്യമായിട്ട് കിട്ടുക, അതൊരു ഘടകമാണ്. നമ്മളിപ്പോൾ കഴിയാവുന്ന രീതിയിൽ നമ്മൾ അതിന്റെ മാക്സിമം തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തമ്പ്രൂൾ എന്നുള്ളത് ഓർക്കേണ്ടത്, നമ്മൾ നക്ഷത്രത്തിന്റെ ഫോട്ടോ എടുക്കാനായിട്ട് ഭൂമിയിൽ നിന്നാണ് എടുക്കുന്നത്, ഭൂമി ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രതലത്തിൽ ഇരുന്ന് സ്റ്റേഷനറി ആയിട്ട് എന്ന് നമ്മൾ കരുതുന്ന നക്ഷത്രത്തിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ടൈമിൽ കൂടുതൽ നമ്മൾ ക്യാമറ തുറന്നു വെച്ചാൽ ആ നക്ഷത്രത്തിന്റെ ഷാർപ്നെസ് നഷ്ടപ്പെട്ടു പോകും. അതൊരു തോണ്ടലായിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രെച്ചായിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രീക്കായിട്ട് മാറും. അപ്പൊ അങ്ങനെ സ്ട്രീക്കായിട്ട് മാറാത്ത രീതിയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പരിധി കൂടുതൽ ക്യാമറ തുറന്നു വെക്കാൻ പാടില്ല. അപ്പൊ അതിന്റെ ഒരു പരിധി, അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പരിധി ഫോട്ടോഗ്രാഫേഴ്സിനിടയിൽ നിശ്ചയിച്ചിട്ടുള്ളതാണ്, 30 സെക്കൻഡ് അല്ലെങ്കിൽ അതിനേക്കാൾ കുറവ്. അപ്പൊ നമ്മുടെ ക്യാമറയുടെ സെറ്റിങ്സ് നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 30 സെക്കൻഡ് താഴെ വരുന്ന ഒരു സ്ലോട്ട് ആയിരിക്കണം സെലക്ട് ചെയ്യുന്നുള്ളത്. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നുള്ളതിനെ പറ്റി കിടക്കാം. ഡു ട്രയൽ ആൻഡ് എറർ മെത്തേഡ്, സ്റ്റാർട്ട് ടേക്കിംഗ് ട്രയൽ ഷോട്ട് ഫ്രം 15 സെക്കൻഡ് ഓൺവേഡ്സ് വിത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇൻക്രിമെന്റ്. ഇത് ഒരു രീതിയാണ്, നമുക്ക് അങ്ങനെ പരിശോധിക്കാം. നമ്മൾ 10 സെക്കൻഡ് വെച്ച് ഒരു ഷോട്ട് എടുത്ത് നോക്കുക, എന്നിട്ട് അതിന്റെ റിയർ വ്യൂവിൽ നോക്കിയിട്ട് ലൈവ് വ്യൂവിൽ നോക്കിയിട്ട് പ്രോപ്പർ ആയിട്ട് കിട്ടുന്നുണ്ടോ ഇല്ല. അപ്പോൾ 15 സെക്കൻഡ് ആക്കാം, 20 സെക്കൻഡ് ആക്കാം. അങ്ങനെ നമുക്ക് സംതൃപ്തികരമായിട്ടുള്ള ഒരു പിക്ചർ അതിന്റെ ബാക്ക് സ്ക്രീനിൽ കിട്ടുന്നവരെ നമ്മൾ ട്രയൽ ചെയ്തുകൊണ്ട് എടുക്കാം. പിന്നൊന്ന് നോക്കാനുള്ളത് ഈ ഹിസ്റ്റോഗ്രാം ആണ്. അതായത് നമ്മളുടെ പ്രിവ്യൂവിൽ നോക്കുമ്പോൾ പ്രിവ്യൂവിൽ പല ഓപ്ഷൻ ഉണ്ടാവുമല്ലോ ക്യാമറയിൽ, അതിൽ ഹിസ്റ്റോഗ്രാം എന്നുള്ളൊരു ഓപ്ഷൻ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോസിന്റെ ഹിസ്റ്റോഗ്രാം അതിനകത്ത് കാണാം. ഹിസ്റ്റോഗ്രാം ആണ് നമുക്ക് ഈ ഇരുട്ടിലൊക്കെ റിലേബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. നമ്മൾ ആ പിക്ചർ നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള പിക്ചറായിട്ട് തോന്നുമെങ്കിലും പക്ഷെ പ്രോസസ്സ് ചെയ്യാനായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അത്ര മനോഹരം ആകണമെന്നില്ല. അതുകൊണ്ട് ഹിസ്റ്റോഗ്രാം നമ്മളെ കബളിപ്പിക്കില്ല. അപ്പോൾ അറിയാലോ ഹിസ്റ്റോഗ്രാമിന്റെ പ്രത്യേകത. ഹിസ്റ്റോഗ്രാമിൽ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഹിസ്റ്റോഗ്രാം കൂടുതൽ കളക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നതെങ്കിൽ അത് അണ്ടർ എക്സ്പോസ്ഡ് ആണ്. എന്ന പോലെ ഇവിടെയാണ് ഇതിന്റെ ഗ്രാഫ് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഓവർ എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ ഓവർ എക്സ്പോസ്ഡ് ഒട്ടും എന്താ പറയാ അനുപേക്ഷണീയമല്ല. ആ ഫോട്ടോസിനെ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അല്പം അണ്ടർ എക്സ്പോസ് ആയാലും അതിനെ എന്തെങ്കിലും രീതിയിൽ ഷാഡോസിനൊക്കെ ഓപ്പൺ അപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹിസ്റ്റോഗ്രാം ഉപയോഗിക്കുക എന്നുള്ളത് ഒരു നല്ല രീതിയാണ്. അത് പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫോട്ടോസിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും നല്ലതാണെന്നുള്ള രീതിയിൽ. ഇത് നേരത്തെ കാണിച്ചൊരു ഷോട്ടാണ്, അടുത്തതിലേക്ക് പോകാം. ഫോട്ടോഗ്രാഫിങ് സ്റ്റാറിൽ തന്നെ എക്സ്പോഷർ ടൈം നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പല രീതികളുണ്ട്. അതിലൊന്നാണ് 500 റൂൾ എന്നുള്ളത്. എന്താണ് 500 റൂൾ? ഇതൊരു ഒരു നമ്മൾ പറയില്ലേ ഒരു തമ്പ് റൂൾ മാത്രമാണ്. തമ്പ് റൂൾ എങ്ങനെയാണ് അതിനെ രൂപപ്പെടുത്തിയിരിക്കുന്ന വെച്ചാൽ 500 എന്നുള്ള ഒരു കോൺസ്റ്റന്റിനെ അതിൻ്റെ ഞാനൊന്ന് റീഡ് ഔട്ട് ചെയ്യട്ടെ. എക്സ്പോഷർ ടൈം ഈസ് ഈക്വൽ ടു 500 ഡിവൈഡ് ബൈ ക്രോപ്പ് ഫാക്ടർ ഇൻ ടു ഫോക്കൽ ലെങ്ത്. ദാറ്റ് ഈസ് ഇഫ് ഐ ആം യൂസിങ് D750 ക്യാമറ ഫുൾ ഫ്രെയിം വിത്ത് 1424mm ലെൻസ് then 500 by 1 by 14 is equal to 35 second is the exposure time with 500 rule. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി 35 ലേക്ക് പോകരുത്, 30 ൽ ലിമിറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ 30 ലായിട്ട് ലിമിറ്റ് ചെയ്യുന്നു.
ഇനി ഇതെന്താണെന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്രോപ്പ് ഫാക്ടർ എന്നുള്ളത് നമ്മൾ പറഞ്ഞ ഫുൾ ഫ്രെയിമിന്റെ ക്രോപ്പ് ഫാക്ടർ വൺ ആണ്. വേറെ ക്രോപ്പ്ഡ് ഫ്രെയിംഡ് ആയിട്ടുള്ള ക്യാമറകളുണ്ട് നമുക്കറിയാം, അതിന്റെ ക്രോപ്പ്ഡ് ഫാക്ടർ ഡിപ്പെൻഡിങ് അപ്പോൺ ദ ക്യാമറ. ഇപ്പോൾ നിക്കോണിന്റെ ക്യാമറകളുണ്ട് 700 ഒക്കെ ആണെങ്കിൽ അതിന്റെ ക്രോപ്പ് ഫാക്ടർ 1.6 ആണ്. കനോണിന്റെ എനിക്ക് 1.65 അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പൊ ആ ക്രോപ്പ് ഫാക്ടർ നമ്മൾ അറിയാം, അത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ്. ഇവിടെ ഞാൻ 1424 ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ വൈഡസ്റ്റ് അപ്പർച്ചർ ആയിരിക്കും ഞാൻ സെറ്റ് ചെയ്തിരിക്കുക, വൈഡ് അപ്പർച്ചർ ഫോക്കൽ ലെങ്ത് ആയിരിക്കും സെറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അതുകൊണ്ട് 14 ആണ് നമ്മുടെ എന്താണ് ഫോക്കൽ ലെങ്ത്. അപ്പോൾ അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ആൻസർ ഇത്, അതിൽ 30 ആയിട്ട് സെറ്റ് ചെയ്യുന്നു. ഇനി ഇതേ സാധനം തന്നെ ക്രോപ്പ്ഡ് സെൻസർ ആയിട്ടുള്ള ക്യാമറ കൊണ്ട് എടുക്കുകയാണെങ്കിൽ ഇതാണ് കിട്ടുക, 20 സെക്കൻഡ് കിട്ടുന്നു. ഇത് അതിൻ്റെ ഒരു തമ്പ് റൂള് മാത്രമാണ്, ഒരു ഫോട്ടോ കൂടെ കാണാം. ഇത് ആൻ വാലിസിൻ്റെയാണ്. അതെങ്ങനെയാണ് അയാൾ ആ സ്ട്രീക്കുകളെ ഇത്ര മനോഹരമായിട്ട് മാറ്റിയെടുത്തിരിക്കുന്നത്, ഇത് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കാം. ഹൗ ടു ക്രിയേറ്റ് സ്റ്റണ്ണിങ് സ്റ്റാർ സ്റ്റൈൽ ഫോട്ടോഗ്രാഫ് എന്നുള്ള അത് ഇതിൻ്റെ യൂട്യൂബ് ട്യൂട്ടോറിയലിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഇത്. മുന്നോട്ട് പോകാം അല്ലേ. ഫോട്ടോഗ്രാഫിങ് സ്റ്റാർസ് എന്നുള്ളത് കണ്ടിന്യൂ ചെയ്യാണ്. എക്സ്പോഷർ ടൈം നേരത്തെ പറഞ്ഞു, എന്ന പോലെ ഒരു NPF റൂൾ ഉണ്ട്. ഇതും ആ ഫോട്ടോ ഫിൽസിന്റെ അപ്ലിക്കേഷനിൽ വരുന്ന ഒരു സംഗതിയാണ്, അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അപ്പൊ അതിലും അത് ഉപയോഗിച്ചാലും നമുക്കൊരു സെട്ടൻ എന്താ എക്സ്പോഷർ ടൈം കിട്ടും, 20 സെക്കൻഡോ മറ്റോ. ഇനി കീപ് ഷൂട്ടിങ്, ഇത് ഇവിടുത്തെ ഈ ഇതിൽ റിലവൻ്റ് അല്ല. ഞാനത് ഞാൻ പറഞ്ഞല്ലോ മിൽക്കി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിൻ്റെ ഒരു സ്ലൈഡ് ഞാൻ മോഡിഫൈ ചെയ്തിട്ടാണ്, അതുകൊണ്ട് ഈ ഒരു സെൻറ്റൻസ് ഇവിടെ വായിക്കുന്നില്ല. അത് അത്യാവശ്യം അല്ലാത്തതിൻ്റെ പേരിൽ റിലവൻ്റ് അല്ല. അടുത്തേക്ക് പോവാം. ഫോട്ടോഗ്രാഫിങ് സ്റ്റാർ എക്സ്പോഷർ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. ഹൗവർ ഇഫ് യു ഡു നോട്ട് നീഡ് ഫോക്കസ് സ്റ്റാർ ഇമേജ് യു ഡു നോട്ട് ഹാവ് ടു ഫോളോ എക്സ്പോഷർ ടൈം റൂൾ. ഹൗവർ ഇഫ് യു ഡു നോട്ട് നീഡ് ഫോക്കസ് സ്റ്റാർ, അതെന്തോ കൺഫ്യൂഷൻ ആണ് കേട്ടോ. അടുത്തേക്ക് വരാം. യു ക്യാൻ ഷൂട്ട് സ്റ്റാർ വിത്ത് എക്സ്പോഷർ ഓഫ് 1 മിനിറ്റ് സ്റ്റാർ ട്രയൽസ് ആണ്. ഇവിടെ ഞാൻ കറക്റ്റ് ചെയ്യണം, സ്റ്റാർ ട്രയൽസ് ആണ്. ഇതും അത് തന്നെയാണ്. നേരത്തെ ഇതിന്റെ അർത്ഥം കൃത്യമായിട്ട് വരാതിരുന്നത്, ഇഫ് യു ഡു നോട്ട് നീഡ് ഫോക്കസ് സ്റ്റാർ ഇമേജ് യു ഡു നോട്ട് ഹാവ് ടു ഫോളോ എക്സ്പോഷർ ടൈം. ഇത് പറഞ്ഞു വരുന്നത് ഞാൻ ഇത്ര നേരം നമ്മൾ സംസാരിച്ച സ്റ്റാറിനെ ഷൂട്ട് ചെയ്യുന്ന കാര്യമാണ്. അതായത് ഒരു ഇമേജിനകത്ത് തന്നെ സ്റ്റാർ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ വരികയും വേണം, അതിന്റെ മുമ്പിലുള്ള ഫോർഗ്രൗണ്ടും കവർ ചെയ്യുകയും വേണം. പക്ഷേ സ്റ്റാർ ട്രെയിൽസിൽ വരുമ്പോൾ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ സ്റ്റാർ ട്രെയിൽസ് എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ ഒന്ന് പ്രതിപാദിക്കാം. ഞാൻ അടുത്ത സ്ലൈഡ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടെ, എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർ ട്രെയിൽസ് ഷൂട്ടിംഗ് ഇതിനോട് ബന്ധപ്പെട്ടുള്ള സ്ലൈഡാണ് അത് കേട്ടോ. ഞാൻ ഈ സ്ലൈഡ് ഒന്ന് വിശദീകരിക്കാം, എന്നിട്ട് നമുക്ക് പിന്നിലേക്ക് പോകാം. വൺ മേജർ ഡിഫറൻസ് ബിറ്റ്വീൻ മിൽക്കി വേ ആൻഡ് സ്റ്റാർ ഷൂട്ടിംഗ് ഈസ് ദീസ് ആർ ക്യാപ്ചേർഡ് ആസ് എ സിംഗിൾ ഷോട്ട്, വേറെ സ്റ്റാർ ട്രെയിൽസ് ഇമേജ് ഈസ് എ കോമ്പിനേഷൻ ഓഫ് മൾട്ടിപ്പിൾ ഷോട്ട്സ് ഓഫ് 50 or 100 or more സ്റ്റാക്ക്ഡ് ബൈ ദ ഹെൽപ്പ് ഓഫ് എ സോഫ്റ്റ്വെയർ. നമ്മൾ ഇത്ര നേരം സംസാരിച്ചത് സ്റ്റാറിന് ഷൂട്ട് ചെയ്ത കാര്യമാണ്, ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്യണം, ഒരു ബോറിംഗ് ഉണ്ടെന്ന് അംഗീകരിക്കുന്നു. എന്നാലും എന്താണ് സ്റ്റാർ ഷൂട്ടിങ്ങും സ്റ്റാർ ട്രെയിൽ ഷൂട്ടിംഗും തമ്മിലുള്ള പ്രധാന വ്യത്യാസം? സ്റ്റാർ ഷൂട്ടിംഗ് നമ്മൾ ഒരു പർട്ടിക്കുലർ ഫ്രെയിമിനകത്ത് നക്ഷത്രങ്ങളെയും അതിൻ്റെ മുമ്പിലുള്ള പ്രകൃതിയെയും അല്ലെങ്കിൽ മറ്റുള്ള ഓബ്ജക്റ്റിനെയും കണക്ട് ചെയ്തുകൊണ്ടുണ്ടാക്കുന്ന ആസ്ട്രോ ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫിയാണ്. അതിൽ ഒരു ഫ്രെയിമിനകത്താണ് നമ്മൾ ചെയ്യുന്നത്, ഒരു ഷോട്ടിനകത്താണ് നമ്മൾ തീർക്കുന്നത്. പക്ഷേ മിൽക്കി ഇതിൻ്റെ സ്റ്റാർ ട്രെയിൽസ് എന്ന് പറയുമ്പോൾ ആ നക്ഷത്രങ്ങളുടെ മൂവ്മെന്റിനെ നമ്മൾക്ക് ഒരു ഷോട്ടിനകത്ത് ക്യാപ്ചർ ചെയ്യാൻ കഴിയില്ലെന്ന് വെച്ചാൽ കഴിയും, അത് വേറൊരു കഥ, അതിലേക്ക് വരാം. തൽക്കാലം നമ്മൾ ഇപ്പോൾ വിശ്വസിക്കാം ഒരു ഷോട്ട് കൊണ്ട് കഴിയില്ല. ഇന്നത്തെ ഡിജിറ്റൽ ക്യാമറയുടെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പൊതുവെ ചെയ്യുന്നത് 50, 100, 200 or 500 ഷോട്ടുകൾ എടുത്തുകൊണ്ട് അതിനെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തിലുള്ള ഏതെങ്കിലും അപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അതിനെ സ്റ്റാക്ക് ചെയ്തുകൊണ്ട് ഒരു കണ്ടിന്യൂസ്
സ്റ്റാർ ട്രെയിൽ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ ഒരു പാതയെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഫോട്ടോസ് ഒരുമിച്ച് എടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ എടുക്കുന്ന ഫോട്ടോസ് വരുമ്പോൾ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ ആ ഒരു നക്ഷത്രത്തിന് ഫോട്ടോ എടുക്കുമ്പോൾ അത് തോണ്ടൽ പോലെ വരാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 20 മിനിറ്റിലേക്ക് അല്ലെങ്കിൽ 30 മിനിറ്റിനകത്തിലേക്ക് സെറ്റിൽ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് ഇത്തിരി തോണ്ടലുള്ള ഒരു നക്ഷത്രത്തിന്റെ ഫോട്ടോ ആണെങ്കിൽ പോലും അത് ഒരുപാട് അത്തരത്തിലുള്ള ഫോട്ടോകൾ ഒരുമിച്ച് യോജിപ്പിക്കുമ്പോൾ വരുന്ന ഒരു പാത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പൊ പിന്നെ നമ്മൾ ആ 20 സെക്കൻഡിനകത്ത് നിർത്തേണ്ട കാര്യമില്ല. നമുക്ക് 1 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ എടുക്കാം. അതാണ് ഇതിനകത്ത് പറയുന്നത്. ദ ഷൂട്ടിംഗ് പ്രോസസ്, അത് അടുത്തതാണ്, വി കെൻ എക്സ്റ്റെൻഡ് ദ എക്സ്പോഷർ ടൈം ഫ്രം 30 സെക്കൻഡ് to 3 മിനിറ്റ് ഓർ മോർ, ബട്ട് കെയർ ഷാൽ ബി ടേക്കൺ, ടേക്ക് കെയർ ദാറ്റ് ദ എക്സ്പോഷർ ബൈ അഡ്ജസ്റ്റിംഗ് ISO ഓർ അപ്പർച്ചർ ടു അവോയ്ഡ് ഓവർ എക്സ്പോഷർ. നമുക്കറിയാം നമ്മൾ നേരത്തെ 20 സെക്കൻഡ് അല്ലെങ്കിൽ 30 സെക്കൻഡ് വെക്കുമ്പോൾ വേണ്ട ഒരു ISO ആണ് 3200 എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ നമ്മൾ 1 മിനിറ്റോ 2 മിനിറ്റോ വെക്കുമ്പോൾ ISO നമുക്ക് കുറയ്ക്കാം. അത് അതിന് അനുവാദികമായിട്ട് എന്താ പറയുക 1600ഓ 1200ഓ അല്ലെങ്കിൽ 800ഓ അങ്ങനെയൊക്കെ ആയിട്ട് കുറയ്ക്കാം. അപ്പൊ അതിന്റെ പ്രത്യേകത കുറേ കൂടി ഈ നോയ്സ് ഫ്രീ ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടും. അതിനെ നമ്മൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് സ്റ്റാർ ട്രെയിൽസ് ഉണ്ടാക്കുന്നത്. അപ്പോ സ്റ്റാർ ട്രെയിലിന്റെ ഷൂട്ടിങ്ങിന്റെ ഒരു വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതായിട്ട് ബന്ധപ്പെടുത്തി ഒന്നുകൂടെ പറയുന്നത്, അത് സിംഗിൾ ഫ്രെയിമിൽ സ്റ്റാറിനെ മാത്രം എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് സ്റ്റാർ ട്രെയിലിനെ പറ്റി പറയാണ്. പക്ഷേ എങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ എടുത്ത പോലെയുള്ള 30 സെക്കൻഡോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറവുള്ള ഫോട്ടോസ് തന്നെ എടുക്കുക, 200ഓ 300ഓ, എന്നിട്ട് അതിനെ സ്റ്റേക്ക് ചെയ്യുക. അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് 2-3 കാര്യങ്ങൾക്ക് ആ ഫോട്ടോസിനെ ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ സിംഗിൾ ഷോട്ടുകളായിട്ട് എടുക്കുന്ന ഓരോ നക്ഷത്രത്തിൻ്റെ ഫോട്ടോസും അതിൽ നിന്ന് നമുക്ക് 2ഓ 3ഓ 4ഓ 5ഓ നല്ല ഫോട്ടോസ് സെലക്ട് ചെയ്തുകൊണ്ട് അതിനെ സെപ്പറേറ്റ്ലി നമ്മൾ പ്രോസസ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു സ്റ്റാർ ഫോട്ടോ ആയിട്ട് നമുക്കതിനെ എടുക്കാം. ഉദാഹരണത്തിന് ഇത് ഞാൻ ഇറ്റലിയിലെ ഡോളോമൈറ്റ്സിൽ പോയപ്പോൾ ട്രിസിമി എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ കുറച്ച് ഫോട്ടോസാണ്. ആ ട്രിസിമിയുടെ ഫോട്ടോ ആണ് എൻ്റെ വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. എൻ്റെ ഫോട്ടോ നോക്കുകയാണെങ്കിൽ എൻ്റെ ബാക്കിൽ നിന്ന് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ട്രിസിമിയുടെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു മൗണ്ടൻ ആണത്. ആ മൗണ്ടൻ്റെ പിന്നിലുള്ള നക്ഷത്രങ്ങളെ ഞാൻ ക്യാപ്ചർ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നക്ഷത്രങ്ങളെ മാത്രം ക്യാപ്ചർ ചെയ്യാൻ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി 100 കണക്കിന് ഫോട്ടോ എടുക്കുന്നതിൽ നിന്ന് 1ഓ 2ഓ ഫോട്ടോ നമുക്ക് ഇതേപോലെ നക്ഷത്രത്തിൻ്റെ ഫോട്ടോ ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ 30 സെക്കൻഡിൽ ഉൾപ്പെടുത്താൻ പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ 1 മിനിറ്റോ 2 മിനിറ്റോ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ തോണ്ടലുകളായിട്ട് രൂപപ്പെടുമായിരുന്നു. അങ്ങനെ തോണ്ടലുകളായിട്ട് രൂപപ്പെടുന്ന ഒരു ഫോട്ടോവിനെ എനിക്കൊരു ഇൻഡിവിജ്വൽ ഫോട്ടോ ആയിട്ട് എടുത്തിട്ട് അതിനെ എൻ്റെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഒരു അക്സെപ്റ്റഡ് ഫോട്ടോഗ്രാഫ് അല്ല നക്ഷത്രങ്ങളിലെ. ഇതൊന്ന്. അടുത്തൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ എടുക്കുന്ന ഫോട്ടോസ് ഞാൻ അതിലേക്ക് വരാം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ടൈം ലാപ്സ് ഫോട്ടോഗ്രാഫി എന്നുള്ളത്. ടൈം ലാപ്സ് ഫോട്ടോഗ്രാഫീനെ പറ്റി വിശദമായിട്ട് പറയാനൊന്നും സമയമില്ല. അത് എങ്ങനെ എടുക്കാന്ന് വെച്ചാല് നമ്മൾ ഒരുപാട് ഫോട്ടോസ് അത് 100ഉം 200ഉം 300ഉം ഷോട്ടുകൾ എടുത്തിട്ട് അതിനെ ഒരു പ്രോഗ്രാമിലൂടെ 30 ഫോട്ടോസ് 1 സെക്കൻഡിന് എന്ന തോതിൽ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ക്രമീകരിക്കുന്നതാണ് ടൈം ലാപ്സ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ 30 സെക്കൻഡ് താഴെയുള്ള ഫോട്ടോസ് എടുക്കണമെങ്കിൽ അതിലെ ഈ 300 ഫോട്ടോസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏകദേശം 10 സെക്കൻഡ് വരാവുന്ന ഒരു ചെറിയ ടൈം ലാപ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് നിങ്ങൾ ഈ 20 സെക്കൻഡോ 30 സെക്കൻഡോ വരുന്ന ഷോട്ടുകളായിട്ട് എടുക്കാൻ തന്നെയാണ്. പക്ഷേ ഒരു നിർബന്ധവും ഇല്ല. നമ്മളീ പറഞ്ഞവരെ നമ്മൾ ഈ ആസ്ട്രോ ഫോട്ടോഗ്രാഫിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സൈറ്റിൽ പോയാൽ പല ആളുകളും പല രീതികളിലാണ് എടുത്തിട്ടുള്ളത്. ഈ സ്റ്റാർ ചേസേഴ്സിന്റെ ആ ഫോട്ടോസിൽ പോകുമ്പോൾ തന്നെ അതിൽ കാണാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരെടുക്കുന്നത് വ്യത്യസ്ത ഇത് എടുത്തിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽ എൻ്റെ കയ്യിലില്ല. എന്നാലും ഞാൻ പറയാണ്
ഞാനീ പറഞ്ഞ 30 സെക്കൻഡിന് അല്ല, അവർ കൂടുതലാണ്, 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ ഉപയോഗിച്ചിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ള 10ഓ 50ഓ 100ഓ ഫോട്ടോസ് ഒരുമിച്ച് സ്റ്റാക്ക് ചെയ്തിട്ടാണ് ഇതിനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ആ സ്റ്റാർ ട്രെയിൽസും സ്റ്റാറും ഫോട്ടോ എടുക്കുന്നതിന്റെ വ്യത്യാസത്തിന് കൃത്യമായിട്ട് പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അടുത്ത എവിടെയാണ് നമ്മൾ നിർത്തിയിരുന്നത്? ഫോക്കസിംഗ് എല്ലാം കഴിഞ്ഞു, ഇവിടെയാണ് നിന്ന്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ നിർത്തിയിരുന്നത്. അടുത്തതിലേക്ക് പോകാം. ഇനി നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ആ എക്യുപ്മെന്റ്സിൽ പല സംഗതികളുണ്ടല്ലോ. ഒന്ന്, യൂസ് LED ലൈറ്റ്, ക്യാമറ ഫ്ലാഷ് ലൈറ്റ്, ഹെഡ് ലാമ്പ് എക്സെട്ര ടു ലൈറ്റ് അപ്പ് ഫോർഗ്രൗണ്ട്. യൂസ് ടെന്റ് ആൻഡ് അംബ്രല്ല, ചെയർസ്, ഹ്യൂമൻ എലമെന്റ് എക്സെട്ര ടു ഫോർ ക്രിയേറ്റിവിറ്റി. ഹാവ് എ വെരി ഗുഡ് അണ്ടർസ്റ്റാൻഡിംഗ് വിത്ത് ദ ഫെലോ ഫോട്ടോഗ്രാഫേഴ്സ്. ടേക്ക് കെയർ നോട്ട് ടു ജംപ് ഇൻ ടു ദർ ഫ്രെയിം ആക്സിഡന്റലി. അവോയ്ഡ് സ്വിച്ചിങ് ഓൺ യുവർ ഹെഡ് ലാമ്പ്, മൊബൈൽ ഫ്ലാഷ് ആൻഡ് വൈൽ അതേഴ്സ് ആർ ഷൂട്ടിംഗ്. ഇത് നമ്മൾ ഫോട്ടോഗ്രാഫ് എടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചാപ്റ്ററിലാണല്ലോ നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത് എത്ര ഫോട്ടോസ് എടുക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളതാണ്, അത് ക്ലിയറായി. ഇതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ, ഒരു നമ്മുടെ ഒരു എറ്റിക്കറ്റ്, ഫോട്ടോഗ്രാഫ് കൂട്ടായിട്ട് ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില എറ്റിക്കറ്റിന്റെ ഘടകമാണ്, അതിലേക്ക് വരാം. ഒന്ന്, ഈ മേലെ പറഞ്ഞ കാര്യങ്ങൾ, ഇത് LED ലൈറ്റൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഫോർഗ്രൗണ്ടിലുള്ള ഏതെങ്കിലും ഓബ്ജക്റ്റിനെ, ഒരു മരം വീണ്ടും എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് ഇത് ഷൂട്ട് ചെയ്യാണ്. പക്ഷെ ആ മരത്തിന് നമ്മൾ കുറച്ചും കൂടി ലൈറ്റപ്പ് ചെയ്തിട്ടുള്ള ഒന്നോ രണ്ടോ ഫ്രെയിം ഫോട്ടോസ് നമ്മൾ എടുത്തെങ്കിലാണ് നമ്മൾ സ്റ്റാക്ക് ചെയ്തുണ്ടാക്കുന്ന ആ ഫോട്ടോ ഇമേജിൽ ഫോർഗ്രൗണ്ടിന് കൂടുതൽ പ്രോമിനൻസ് കിട്ടുന്ന രീതിയിൽ വരുത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിന് നമ്മൾ ഈ എടുക്കുന്ന ഫോട്ടോയിൽ കൂടെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഫോട്ടോസ് ഈ ഫോർഗ്രൗണ്ടിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ലൈറ്റപ്പ് ചെയ്തുകൊണ്ട് എടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിനാണ് ഈ LED ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഗുണം ചെയ്യാം. ഹെഡ് ലാമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടി വരും. പിന്നെ കൊണ്ടുവന്ന ടെന്റ്, അംബ്രല്ല, അതും ഞാൻ നേരത്തെ പ്രതിപാദിച്ച കാര്യമാണ്. ഒരു ഫ്രെയിമിൽ നല്ല രീതിയിൽ അതിനെ പ്ലേസ് ചെയ്തുകൊണ്ട് നല്ലൊരു കോമ്പോസിഷൻ രൂപപ്പെടുത്തിക്കൊണ്ട് ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിട്ട് അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫോട്ടോസ് എടുക്കാൻ കഴിയും. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പ്രതിപാദിക്കാനുള്ള. മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ 5-ഉം 6-ഉം അല്ലെങ്കിൽ 4-5 ആളുകൾ ചേർന്നിട്ടാണ് ഫോട്ടോഗ്രാഫ് പദ്ധതിക്കായിട്ട് പോകുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാല് നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നതിൽ വ്യത്യസ്തരായിരിക്കും. അപ്പോ ഇരുട്ടിലെടുക്കുന്ന ഫോട്ടോ ആണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെയും ക്യാമറ തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുന്നു, നമ്മുടെ മൊബൈൽ ഓൺ ചെയ്യുന്നു, നമ്മൾ ഈ എന്താ പറയാ റിയർ വ്യൂ സ്ക്രീൻ ഓൺ ചെയ്യുന്നു. ഇതൊക്കെ തന്നെ അയാളുടെ ഫോട്ടോ ക്യാമറ തുറന്നു വെച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അയാളുടെ ഫോട്ടോസിനൊക്കെ റൂയിൻ ചെയ്യാനായിട്ട് ഇത് ധാരാളം മതി. അപ്പൊ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ, അത്തരം കാര്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോകാതിരിക്കാനായിട്ട് നമ്മൾക്കൊരു പ്രത്യേക ശ്രദ്ധ വേണം. അപ്പോൾ അതൊന്നും പ്രതിപാദിച്ചെന്നുള്ളൂ. അവരുടെ ഫ്രെയിമിനകത്ത് അറിയാതെ നമ്മൾ ചാടി വീഴും. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. അവോയ്ഡ് സ്വിച്ചിങ് ഓൺ ഓർ ഓഫ് ഓഫ് ഹെഡ് ലാമ്പ്, മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് ആൻഡ് എക്സെട്ര വൈൽ അതേഴ്സ് ആർ ഷൂട്ടിംഗ്. ഇതൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അടുത്തത്, ടു ഗെറ്റ് എ പോളാർ സ്റ്റാർ. ഓക്കെ, നമ്മൾ അത് തുടക്കത്തിൽ പ്രതിപാദിച്ചു. അതായത് റൗണ്ട് ഷേപ്പിൽ വരുന്ന സ്റ്റാർ ട്രെയിൽസ് കിട്ടണമെങ്കിൽ പോളാർ സ്റ്റാറിനെ നമ്മൾ ഫ്രെയിമിൽ ഉൾപ്പെടുത്തണം. അത് ഏറ്റവും സെൻട്രലിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോവിൻ്റെ ഫുൾ ഫോട്ടോയിൽ ഇത്തരത്തിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള സർക്കുലർ ഷേപ്പിലുള്ള പാത്ത് കിട്ടും, ട്രെയിൽസ് കിട്ടും. സ്റ്റാർ ട്രെയിൽസ് ക്യാൻ ബി ഷോട്ട് ക്യാമറ ഫേസിങ് ഇൻ എനി ഡയറക്ഷൻ. വി വിൽ ഗെറ്റ് സ്ട്രീക്ക് ഡിപ്പെൻഡിങ് അപ്പോൺ ദ ഡയറക്ഷൻ. ഇത് തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ്. നമ്മളെപ്പോഴും പോളാർ സ്റ്റാറിനെ മാത്രം ഫോക്കസ് ചെയ്യേണ്ടതില്ല. ഏത് ഡയറക്ഷൻ വെച്ചാലും നമുക്ക് സ്റ്റാർ ട്രെയിൽസ് കിട്ടും. ഓക്കെ, ഉദാഹരണത്തിന് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇത് വേറൊരു ഡയറക്ഷനിൽ വെച്ചെടുത്തിട്ടുള്ളതാണ്. കാരണം ഇത് കണ്ടോ, ഇതിങ്ങനെ പോകുന്നതാണ്, ഇവിടെയാണ് പോളാർ സ്റ്റാർ ഉണ്ടാവുക. അപ്പോൾ ഈ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു, ഇത് ഇങ്ങനെ പോകുന്നു അല്ലേ. ആ ഭൂമിയുടെ റൊട്ടേഷൻ അനുസരിച്ചിട്ടുള്ള വ്യത്യസ്ത കർവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള കോമ്പിനേഷൻസും അല്ലെങ്കിൽ കോമ്പോസിഷനൊക്കെ ആയി രൂപപ്പെടും. അതുകൊണ്ട് ഏത് ഡയറക്ഷനിൽ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്, അതിൽ തെറ്റൊന്നുമില്ല.
ഈ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സ് നമ്മൾ പറഞ്ഞു അത് ഒരു മണിക്കൂർ അല്ല, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന കാര്യങ്ങളാണ്. അടുത്തത്, സ്റ്റാർ ട്രയൽ ക്യാൻ ബി ഷോട്ട് ക്യാമറ ഫേസിംഗ് എനി ഡയറക്ഷൻ, വി വിൽ ഗെറ്റ് എ സ്ട്രീക്ക് ഡിപെൻഡിങ് അപ്പോൺ ദ ഡയറക്ഷൻ. അത് പറഞ്ഞു, ലൊക്കേറ്റ് എ ഗുഡ് ഫോർഗ്രൗണ്ട് ഒബ്ജക്ട് സച്ച് എസ് ട്രീ, മോണുമെന്റൽ ഒബ്ജക്ട്സ്, മൗണ്ടൻസ് ടു ഗെറ്റ് എൻ ഇൻട്രസ്റ്റിംഗ് കോമ്പോസിഷൻ. അതും പറഞ്ഞു, ടേക്ക് ഫ്യൂ ഷോട്ട്സ് ഓഫ് ഫോർഗ്രൗണ്ട് കീപ്പിംഗ് ഇൻട്രസ്റ്റിംഗ് ഒബ്ജക്ട് ഇൻ ഫോക്കസ് ആൻഡ് വിത്ത് റിക്വയർഡ് എക്സ്പോഷർ സെറ്റിംഗ് അറ്റ് ദ ബിഗിനിങ് ഇറ്റ്സെൽഫ്. ഇത് പറഞ്ഞില്ല ഞാൻ. അതായത് നമ്മളൊരു ഇത്തരത്തിലുള്ള ഷൂട്ടിന് പോകുമ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഇരുട്ടാവുന്നതിന് മുമ്പ് അവിടെ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏത് ഓബ്ജക്റ്റിനെ ഫോർഗ്രൗണ്ടിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റാർ ട്രയൽ ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു ധാരണ നമ്മൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ക്യാമറ സെറ്റ് ചെയ്യുക ഈ സൂര്യാസ്തമയത്തിന് ശേഷം തന്നെ. പിന്നെ നമുക്കറിയാം ഒരു ബ്ലൂ അവർ എന്നുള്ളൊരു വലിയ സംഭവം ഉണ്ടെന്ന്. അത് സൂര്യൻ അസ്തമിച്ച ശേഷം ഒരു 15-20 മിനിറ്റ് ശേഷം വരുന്നൊരു കാര്യമാണ്. അതൊരു 30 മിനിറ്റ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആസ്ട്രോണോമിക്കൽ ഡിലൈറ്റിലേക്ക് പോകും. അതും ഒരു വയലറ്റ് നിറത്തിലുള്ള ഒരു പ്രകൃതിയാണ് ആകാശമാണ് ഉണ്ടാവുക. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ഏതെങ്കിലും ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുക്കണമെങ്കിൽ അതിമനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോയെ മാറും. നമുക്കൊക്കെ അറിയാം ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുക്കുന്ന ആളുകളൊക്കെ തന്നെ ഗോൾഡൻ അവർ, ബ്ലൂ അവർ എന്നുള്ള ഒരു സമയത്താണ് ഫോട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഏതായാലും ഈ സ്റ്റാറിന്റെ ഫോട്ടോ എടുക്കാൻ വന്നല്ലോ, നമ്മൾ ആ ബ്ലൂ ഓവർ ടൈമിൽ അവിടെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഫോർഗ്രൗണ്ടിലുള്ള നമ്മുടെ കൃത്യമായിട്ടുള്ള മരങ്ങൾ വീണെടുക്കുന്ന ഒരു പശ്ചാത്തലമാണ് അല്ലെങ്കിൽ മൗണ്ടൻ ആണെങ്കിൽ മൗണ്ടനെ ഫോക്കസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ നക്ഷത്രങ്ങളെ അല്ല ഫോക്കസ് ചെയ്യേണ്ടത്, മൗണ്ടനെ അല്ലെങ്കിൽ നമ്മുടെ ഫോർഗ്രൗണ്ടിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ച് ഷോട്ടുകൾ എടുത്തു വെക്കാം. ഈ ഷോട്ടുകൾ എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഈ നക്ഷത്രങ്ങളുടെ സ്റ്റാർ ട്രെയിൽസിന്റെ ഫോട്ടോ ഒരു കോമ്പോസിറ്റ് ഇമേജ് ആണ്, അത് ഒറ്റ ഇമേജ് അല്ല. അപ്പൊ അതിൽ നമ്മൾ ഈ വലിഞ്ഞു നീങ്ങുന്ന നക്ഷത്രങ്ങളുടെ ഫോട്ടോസ് എടുത്തുകൊണ്ട് സ്റ്റാക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ ഫോർഗ്രൗണ്ടിൽ എടുത്ത ഈ മനോഹരമായിട്ടുള്ള ഫോർഗ്രൗണ്ടിൽ ആ സ്റ്റാർ ട്രയൽസിനെ രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളതിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നൊരു കോമ്പോസിറ്റ് ഇമേജാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ആ കോമ്പോസിറ്റ് ഇമേജിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോർഗ്രൗണ്ട് ഫോട്ടോസുകളാണ് നമ്മൾ ഇവിടെ എടുക്കാൻ പറയുന്നത്. ഇനി ഈ സമയത്ത് ഞാൻ വേറൊരു സ്ലൈഡിലേക്ക് ഒന്ന് ജമ്പ് ചെയ്യണം, കാരണം അത് ആവശ്യമാണ്. എന്നാൽ ഇനി മുന്നോട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് മനസ്സിലാകുള്ളൂ. ഓക്കെ, ഇതിപ്പോ 44-ാമത്തെ സ്ലോട്ടാണ് ഞാൻ ഉടനെ പോകുന്നത്. ഇതിൽ ഞാൻ ഒരു ഈ സ്റ്റാർ ട്രയൽസിനെ പ്രോസസ്സ് ചെയ്യുന്നത് പഠിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ കാണിച്ചിരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്ലൈഡിലേക്ക് പോകാം. ഇതാണ് അങ്ങനെ എടുക്കുന്ന ഒരു എന്താ പറയുക ഇമേജ്. ഇത്തരത്തിലുള്ള ഇമേജുകൾ ഞാൻ ഇനി മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാൻ പോകുന്ന ഒരു സോഫ്റ്റ്വെയറിൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ട്രയൽസ് ഉണ്ടാക്കുന്നത്. ഇതാണ് ആ സംയോജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോസസ്സിനിടയ്ക്കെടുത്ത സ്ക്രീൻഷോട്ടുകളാണ് ഇത്. ഇത് ഞാൻ കാണിച്ചിരുന്നത് ഞാൻ ഈ പറയുന്ന എന്താണെന്ന് കുറച്ചും കൂടി കാര്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ കണ്ട ഇത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ സോഫ്റ്റ്വെയറിൽ ഉണ്ടായ സ്ക്രീൻഷോട്ടാണ്. അടുത്തത് ഇങ്ങനെയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത് ഫുൾ സ്റ്റാർ ട്രയലായിട്ട് രൂപാന്തരപ്പെടുക. ആ സോഫ്റ്റ്വെയർ നമ്മൾക്കത് രൂപാന്തരപ്പെടുത്തി തരുന്നത്. ഇതതിൻ്റെ ഫൈനൽ ഇമേജ്. അപ്പൊ മനസ്സിലായല്ലോ, നമ്മൾ ഓരോ നക്ഷത്രങ്ങളിലെ ഓരോ ഷോട്ടുകളും ഈ സോഫ്റ്റ്വെയർ എന്താ ചെയ്യാന്ന് വെച്ചാല് അതിന്റെ ഒരു പ്രത്യേക ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ നക്ഷത്രങ്ങളുടെ ഒന്നിന് പിന്നിൽ ഒന്ന എടുത്ത ഒരു നക്ഷത്രം ഇവിടെ ആയിരുന്നു, നമ്മൾ അത് കഴിഞ്ഞ് 20 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് അടുത്ത എടുത്തിരിക്കുന്നത്. അതിന് നീങ്ങിയിട്ടുണ്ട്, വീണ്ടും എടുത്തിരിക്കുന്നത് വീണ്ടും 20 നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളെ അതേപോലെ തന്നെ ഒന്നിനു പിറകെ ഒന്നായിട്ട് സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ സ്റ്റാർ ട്രയിൽ എന്നുള്ള ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഇമേജിനെ രൂപപ്പെടുത്തേ. നേരത്തെ കണ്ടത് ആദ്യം ഇവിടെ ആയിരുന്നു, അതിനുശേഷം ഇവിടെ വന്നു, അടുത്തത് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഈ 300-ഓളം ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന 298 ഫോട്ടോസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് ഒന്നിനു പിറകെ ഒന്നായിട്ട് ചേർന്നുകൊണ്ട് ഈ ഒരു രേഖ രൂപാന്തരപ്പെടുന്നതാണ് നമ്മളുടെ ഇമേജ്. ഓക്കെ, അങ്ങനെ അവസാനമാണ് ഈ ഒരു രൂപത്തിൽ ഇത് മാറ്റപ്പെടുന്നത്. ഇനി നമ്മുടെ പഴയ സ്ലൈഡിലേക്ക് ഒന്ന് പോകാം. ഇത് റിട്ടേണിംഗ് ആണ്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞു.
എവിടെ എത്തി നാപ്പത്തി അത് കഴിഞ്ഞു. സോറി ഇടയ്ക്ക് ഒരു ഇൻട്രപ്ഷൻ വന്നു കേട്ടോ, സോറി. ഇവിടെയാണ് നമ്മൾ നിർത്തിയത്. അത് ടേക്ക് ഫ്യൂ ഷോർട്സ് ഓഫ് ഫോർഗ്രൗണ്ട് കീപ്പിംഗ് ദ ഇൻട്രസ്റ്റിംഗ് ഒബ്ജക്ട്സ് ഇൻ ഫ്രണ്ട് ഓഫ് ഫോക്കസ്. ഇത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. അടുത്തേക്ക് പോവാം. ആൾവേസ് സെറ്റ് യുവർ ടൈം ഓഫ് റിട്ടേൺ. അത് ഇത് റിട്ടേൺ. ഓക്കെ, നമ്മളപ്പോ നമ്മൾ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു കേട്ടോ. അതായത് ഷൂട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ കഴിച്ചു. നമ്മളിപ്പോ സിംഗിൾ സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റാർ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഫോർഗ്രൗണ്ടുള്ള ഇമേജ് വെച്ചുകൊണ്ട് സിംഗിൾ ഇമേജ് എടുക്കുന്ന കാര്യം നമ്മൾ ആദ്യം പ്രതിപാദിച്ചു. അതിനുശേഷം സ്റ്റാർ റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരുക്കങ്ങളും പിന്നെ ക്യാമറ വെച്ചുകൊണ്ട് 200-300 ഷോട്ടുകൾ എടുക്കുന്നതിനെ പറ്റി നമ്മൾ പ്രതിപാദിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അതായത് സെറ്റ് ചെയ്ത ക്യാമറയുടെ ഇന്റർവെൽ ഷൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ 200-300 അല്ലെങ്കിൽ 50 വേണം ചുരുങ്ങി. എന്നാലേ ഈ സ്റ്റാർ റീലിന്റെ ഒരു ചന്ത ഉണ്ടാവുള്ളൂ. 50-100 or 100 ഫോട്ടോസ് എടുക്കാം. അപ്പോ മണിക്കൂറുകൾ നമ്മൾ അവിടെ ക്യാമറ തുറന്നിരിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് അത്രയും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ 50 or 100 എന്ന് പറയുന്നത്. ചില ഫോട്ടോസ് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുള്ള 1.5 മണിക്കൂർ മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഒന്നുകൂടെ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ 2-3 മിനിറ്റ് ഓരോ ഷോട്ടിനും ഉപയോഗിക്കുമ്പോൾ നമ്മൾ 100-200 ഷോട്ട് ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ ചിലപ്പോൾ രാത്രി മുഴുവനും ഷൂട്ട് ചെയ്യേണ്ടി വരും. 8 മണിക്കൂറൊക്കെ തന്നെ ഷൂട്ട് ചെയ്യേണ്ടി വരും, അല്ലെ 7-5 മണിക്കൂറൊക്കെ ഷൂട്ട് ചെയ്യേണ്ടി വരും. അതെന്തായാലും നമുക്ക് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യാം, റിട്ടേണിലേക്ക് വരാം. റിട്ടേൺ എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ പറഞ്ഞെന്നുള്ളൂ. നമ്മൾ തിരിച്ചു വരുമ്പോൾ, അതായത് രാത്രി പോയി 1 മണി വരെ ഷൂട്ട് ചെയ്യാണ്, അപ്പോൾ പിന്നെ നമുക്ക് ഉറക്കം വരുന്നുണ്ട്, ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, ഇനി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു പോയാൽ മതി അല്ലെങ്കിൽ നമ്മുടെ ഹോട്ടലിലേക്ക് തിരിച്ചു പോയാൽ മതി എന്നുള്ളൊരു ബന്ധപ്പാടാണ്. അപ്പൊ തട്ടിക്കൂട്ടി പോരാനുള്ള ഒരു ബന്ധപ്പാടുണ്ടാവും. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ആൾവേസ് സെറ്റ് യുവർ ടൈം ഓഫ് റിട്ടേൺ വൈൽ പ്ലാനിങ് ദ ഹോൾ ട്രിപ്പ്. Give due consideration for safe driving back home. Have a checklist of your items in your mobile notepad. Cross-check to make sure that all items are stored back in the boot of the vehicle. Look for your second camera which would have set under a tree for time-lapse. Do not throw left-out food and thrashes in the wild. Please carry all the thrash bag and dispose it off on the way back. Set Google Map heading your own town so that you don't miss the way, proceed and reach home safely. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അടുത്തതിൽ പോസ്റ്റ് പ്രോസസ്സിംഗിലേക്ക് പോകണം. ഒന്ന് എലാബറേറ്റ് ചെയ്യാം, അനുഭവത്തിന്റെ ഒരു കാര്യങ്ങൾ പറയണം. നമ്മൾ 2 ആഴ്ച കഴിഞ്ഞിട്ട് മൂന്നാറിൽ പോകുന്ന ഒരു പ്ലാൻ ആണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത് സ്റ്റാർ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോ അവിടെ പോയ ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ പർട്ടിക്കുലർ ഷൂട്ടിംഗ് ഡേയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നൊന്നായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യും. എന്ന പോലെ തന്നെ രാത്രി 1 മണിക്ക് അല്ലെങ്കിൽ 1.5 അവിടെ നിന്ന് തിരിച്ചു പോരൂ എന്നതും കൂടെ നമ്മുടെ ഈ ജേർണി പ്ലാനിൽ നമ്മൾ ഡിഫൈൻ ചെയ്യണം. അല്ലെങ്കിൽ അവിടെ പോയി ഷൂട്ട് ചെയ്ത് ക്ഷീണിക്കുമ്പോൾ പോരാം എന്നുള്ളൊരു തീരുമാനം അല്ല എടുക്കേണ്ടത്. നമ്മൾ പോകുന്നു, അവിടെ 6 മണിക്ക് എത്തുന്നു, 7 or 5 മണിക്ക് എത്തുന്നു, 6-6.5 സ്കൗട്ട് ചെയ്യുന്നു, സ്കൗട്ട് ചെയ്ത് നമ്മൾ ഒരിടത്ത് സെറ്റിൽ ഔട്ട് ആവുന്നു, എന്നിട്ട് രാത്രി ഫോട്ടോ എടുക്കുന്നു, 1 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു എന്ന് ഡിഫൈൻ ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ 1 മണിക്ക് മുമ്പ് തന്നെ 12:30 ക്യാമറ ക്ലോസ് ചെയ്യുന്നു, സാധനങ്ങളെല്ലാം വാരി കിട്ടുന്നു, പോരാനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നു. രണ്ടാമത്തെ കാര്യം പോയിന്റ് പറഞ്ഞുകഴിഞ്ഞാൽ ഗിവ് ഡ്യൂ കൺസിഡറേഷൻ ഫോർ സേഫ് ഡ്രൈവിംഗ്. കാരണം നമ്മൾ ഉറക്കം എല്ലാം 4 മണി വരെ ഷൂട്ട് ചെയ്ത് പിന്നെ 4 മണിക്ക് ഈ മലയിൽ കയറിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഉറക്കത്തിനുള്ള സമയം കരുതിക്കൊണ്ട് തന്നെ പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ 2 പേര് ഡ്രൈവ് ചെയ്യാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുക. ഒരാൾ കുറച്ച് നേരം, അടുത്ത ആൾ വേറെ മാറി മാറി ഓടിക്കുന്ന ഒരു സംവിധാനം. അതാണ് ഞാൻ ഈ പറഞ്ഞ പോയിന്റ്. ഹാവ് എ ചെക്ക് ലിസ്റ്റ്. അപ്പൊ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ കൊണ്ടുപോകുന്ന കാര്യങ്ങളെ ഒക്കെ തന്നെ ഇന്നത്തെ മൊബൈലിലൊക്കെ തന്നെ നമുക്കറിയാലോ, നമ്മുടെ നോട്ട് പാഡ് ഉണ്ട്, നോട്ട് പാഡിൽ ഓരോന്നോരോന്ന് എഴുതുക, ഇത് കൊണ്ടുപോകുന്നു, ഇത് കൊണ്ടുപോകുന്നു, ഇത് കൊണ്ടുപോകുന്നു എന്നുള്ളത്. അങ്ങനെ എഴുതിയിട്ട് അതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. ആ ലിസ്റ്റ് തിരിച്ച് നമ്മൾ പോരുന്നതിന് മുമ്പ് ആ ലിസ്റ്റ് ഒന്നൊന്നായിട്ട് നോക്കുക. നമ്മൾ ക്യാമറ എടുത്തോ, ട്രൈപോഡ് എടുത്തോ, അല്ലെങ്കിൽ ചെയർ എടുത്തോ, ഇതൊക്കെ ഉറപ്പുവരുത്തുക എല്ലാം ലോഡ് ചെയ്യുന്നുള്ള കാര്യം. ഓക്കെ, ക്രോസ് ചെക്ക് വിത്ത് ആ ലിസ്റ്റ് വെച്ചിട്ട് ലുക്ക് ഫോർ സെക്കൻഡ്. ഇത് എൻ്റെ അനുഭവമാണ്. നമ്മൾ ഞാൻ സാധാരണ പോകുമ്പോൾ 2 ക്യാമറ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഒന്ന് എവിടെയെങ്കിലും ടൈം ലാപ്സ് എടുക്കാനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും, മറ്റേ ക്യാമറ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നമ്മൾ ഷൂട്ട് ചെയ്യും. അപ്പോൾ പോരുന്ന ബന്ധപ്പാടിന് ചിലപ്പോൾ ക്യാമറ മാത്രം കയ്യിലുണ്ടാവും, ട്രൈപോഡ് അവിടെ വിട്ടു പോകുന്നുണ്ടാവും, ചിലപ്പോൾ ക്യാമറയും ട്രൈപോഡും അവിടെ വിട്ടിട്ടുണ്ടാവും. എന്നിട്ട് പോകുന്ന രണ്ട് 10, 20, 30, 40 കിലോമീറ്റർ എത്തുമ്പോഴായിരിക്കും ഓർമ്മ വരും, അയ്യോ അതവിടെ മറന്നു പോയി, വീണ്ടും തിരിച്ച് പോകേണ്ടി വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക, അങ്ങനെ വിട്ടുപോരാതിരിക്കാനായിട്ട്. ലുക്ക് ഫോർ യുവർ സെക്കൻഡ് ക്യാമറ, അത് കഴിഞ്ഞു. ഡു നോട്ട് ത്രോ, പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചത് ബാക്കിയൊന്നും സാധനങ്ങളൊന്നും നമ്മൾ അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞ് പോരാതിരിക്കുക. നമ്മൾ ഫോട്ടോഗ്രാഫറാണ്,
നമ്മൾ പ്രകൃതിയെ എത്രയും ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ കൺസിഡറേഷനോട് കൂടി തന്നെ കാണേണ്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ അവിടെ വലിച്ചെറിഞ്ഞ് പോരരുത്. ത്രാഷിലാക്ക പോരുന്ന വഴിക്ക് എവിടെയെങ്കിലും ത്രാഷ് ഡംപിങ് ഏരിയ ഉണ്ടെങ്കിൽ അവിടെ ഡംപ് ചെയ്യാം. പിന്നെ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ തിരിച്ചു വരാനായിട്ട് നമ്മൾ വണ്ടി, നമ്മൾ നേരത്തെ പറഞ്ഞു റിവേഴ്സ് പാർക്കിംഗിൽ വെക്കുക എന്നുള്ള കാര്യം, വണ്ടിയിൽ കയറിയ ഉടനെയാണ് നമ്മുടെ നാവിഗേറ്റർ ഓൺ ചെയ്യുക, നമ്മുടെ ടൗണിന്റെ പേര് വെച്ചു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ എടാക്കൂട്ടത്തിൽ നിന്ന് വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ വഴിതെറ്റുകളിലെ ഒഴിവാക്കിക്കൊണ്ട് നേരായുള്ള വഴിയിലേക്ക് എത്തിച്ചേരാനായിട്ട്. പിന്നെ മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ടൗണിന്റെ പേരൊക്കെ നമുക്ക് റോഡിൽ തന്നെ കിട്ടും. പക്ഷെ ആ റോഡ് മെയിൻ റോഡ് വരെ എത്തിപ്പെടൽ വലിയ ഒരു ബന്ധപ്പെടണം. വഴി തെറ്റാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അതിൻ്റെ ഒരു എളുപ്പവിദ്യ ഗൂഗിൾ മാപ്പിൽ ഇത് നമ്മുടെ ടൗണിന്റെ പേര് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ കുറച്ചു നേരം ഗൈഡ് ചെയ്തു തിരിച്ചുകൂടെ എത്തുന്നതിന് മുമ്പ്. മറന്നുപോകാത്ത ഒരു കാര്യം, ഇതിനകത്ത് പറയാത്തൊരു കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നത്, ഏത് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഒരു വാട്സപ്പ് ലൊക്കേഷൻ നമ്മുടെ മൊബൈലിൽ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കണം. അത് പോരുമ്പോഴും ഒന്ന് ഓർക്കുക, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. പോരുന്ന വഴിയിൽ നമ്മൾ ഏത് ഗ്രാമത്തിലാണ് ഫോട്ടോ എത്തിപ്പെട്ടതെന്ന് നമുക്ക് അറിയാൻ സാധ്യതയില്ല. ഏതെങ്കിലും സൈൻ ബോർഡുകൾ ഉണ്ടെങ്കിൽ ആ സൈൻ ബോർഡിൻ്റെ ഒരു മൊബൈൽ ഫോട്ടോ എടുത്ത് വെക്കുക. ഇതൊക്കെ പ്രയോജനം ചെയ്യും. പിന്നീട് നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും പോർട്ടലുകൾക്ക് ഏതെങ്കിലും എന്താ പറയുക കോമ്പറ്റീഷനോ മറ്റോ നമ്മൾ ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ഗ്രാമത്തിലാണ് പോയതെന്നുള്ള കാര്യം നമുക്ക് ആ ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റും. ഞങ്ങളത് ചെയ്യാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു തന്നുള്ളൂ. ഇനി ഒരു 2 മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. എനിക്ക് തൊണ്ട ഇത്തിരി വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഓക്കെ, നമ്മൾ പോസ്റ്റ് പ്രോസസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ. ഓക്കെ, ഞാൻ എൻ്റെ ക്യാമറ തിരിച്ചെത്തി. ഇത്തിരി നീണ്ടുപോയി നോക്കാം. പോസ്റ്റ് പ്രോസസ്സിംഗ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ പ്രധാനമായിട്ട് ജനറലി വി വോണ്ട് ഗെറ്റ് വെരി ഇംപ്രസീവ് ഇമേജ് ഇൻ ദ ക്യാമറ. ഹെവി പോസ്റ്റ് പ്രോസസ്സിംഗ് ഇസ് നീഡ് ടു മേക്ക് ദ ഇമേജ് സ്റ്റാൻഡ് ഔട്ട്. ദിസ് ഇസ് വൈഡ്ലി അക്സെപ്റ്റഡ് എമംഗ് ദ ഫോട്ടോഗ്രാഫി ആർട്ടിസ്റ്റ്. ദർ ആർ എനോർമസ് ട്യൂട്ടോറിയൽ അവൈലബിൾ ഇൻ ദ വെബ്സൈറ്റ് ഫോർ പ്രോസസ്സിംഗ് ദ നൈറ്റ് സ്കൈ സ്റ്റാർ സ്റ്റാർ ട്രെയിൽ. താഴെ കാണുന്ന ചില സൈറ്റുകളെ പറ്റിയിട്ടുള്ള പ്രതിപാദ്യങ്ങളാണ്. പിൻട്രസ്റ്റ്, ഫോട്ട്സി, സെർജി റമലിയുടെ കുറച്ച് സൈറ്റുകൾ, ഫോട്ടോ ഫിൽസിൻ്റെ തന്നെ ഒരുപാട് സൈറ്റുകൾ ട്യൂട്ടോറിയൽസ് ഉണ്ട്. 500 pixels ഉണ്ട്, നാഷണൽ ജിയോഗ്രാഫി ഉണ്ട് യൂട്യൂബിൽ. പിന്നെ ഈ രണ്ട് പേരുകൾ ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ആൻ വാലിസ്, നിക് പേജ്. ഇവർ രണ്ടുപേരുടെയും ട്യൂട്ടോറിയൽ ശ്രദ്ധിക്കുക, അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നുണ്ട്. അടുത്തതിലേക്ക് വരാം. ലൈറ്റ് റൂമിൽ ഫോട്ടോ പ്രോസസ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് പറഞ്ഞിരിക്കുകയാണ്. ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്. റോയലാണ് നമ്മൾ എടുത്തിരിക്കുക എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. മറ്റുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അവരുടേതായ അറിവ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ പറയുന്നത് ലൈറ്റ് റൂമിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ, ഓപ്പൺ ദ ഇമേജ് ഇൻ ദ ഡെവലപ്പ് മോഡ്യൂൾ, കാരി ഔട്ട് ബേസിക് അഡ്ജസ്റ്റ്മെന്റ്, റെഡ്യൂസ് ഹൈലൈറ്റ്, ഓപ്പൺ അപ്പ് ഷാഡോ, ഇൻക്രീസ് വൈറ്റ് അവോയ്ഡിങ് ക്ലിപ്പിംഗ്, എക്സ്പാൻഡ് ബ്ലാക്ക് അവോയ്ഡിങ് ക്ലിപ്പിംഗ്, അഡ്ജസ്റ്റ് വൈറ്റ് ബാലൻസ് സൂട്ടബിളി ടു 2900 to 3200 K, ഒരു ബ്ലൂയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻ ദ ട്രാപ്പ് ഡീറ്റെയിൽ ഡ്രോപ്പ് ഡൗൺ ഷാർപ്പൺ ദ ഇമേജ്. ഇത് ഞാൻ ചെയ്യുന്നൊരു വർക്ക് ഫ്ലോ മാത്രമാണ്. ഇനി എച്ച് എസ് ഹ്യൂ സാച്ചുറേഷൻ ലൂമിനൻസിൽ പോയിട്ട് വേണ്ട അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നു. ഇൻ ദ ബേസിക് അഡ്ജസ്റ്റ്മെന്റ്, ഫൈൻ ട്യൂൺ, വൈറ്റ് ബാലൻസ്, ക്ലാരിറ്റി, കോൺട്രാസ്റ്റ്, വൈബ്രൻസ്, ഇതൊക്കെ തന്നെ. ക്രോപ്പ് ഇറ്റ് കീപ്പിംഗ് ദ സ്യൂട്ടബിൾ കോമ്പോസിഷൻ ഫ്രെയിം. Use brush tool or radial filter to enhance the subject in the point of interest. Adu nammude bark allengil marangal okke undengil adine onnu venda reethil onnu onnu chandapeduthu. Clarity kondu vara, graduation filter ubayichundu, I mean korchukonde clarity kondu varan pattum. Adutathu എന്നിട്ട് ഫോട്ടോഷോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക. അവിടെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കർവ് അഡ്ജസ്റ്റ്മെന്റ് ലെയർ ആഡ് ചെയ്തുകൊണ്ട് അതിനെ ഷാർപ്പൻ ചെയ്യുന്നു, കോൺട്രാസ്റ്റ് കൂട്ടുന്നു, ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നു. വീണ്ടും അഡ്ജസ്റ്റ്മെന്റ് ലെയറുകൾ എന്തെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്തുകൊണ്ട് ആ ലെയറുകളെല്ലാം മെർജ് ചെയ്തുകൊണ്ട് ഇത് ജെപിഇജി ഫോർമാറ്റിൽ സേവ് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ ഇമേജ് സൈസ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിന് വേണ്ടിയിട്ട് 2500 ഇമേജ് റെസൊല്യൂഷൻ, ഏതെങ്കിലും ലോങ്ങസ്റ്റ് സൈഡിൽ 2500 വെച്ചുകൊണ്ട് സേവ് ചെയ്യുന്നു. ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്.
ഇത് നേരത്തെ കാണിച്ചൊരു ഫോട്ടോ ആണ്, അത് ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ പോസ്റ്റ് പ്രോസസ്സ് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളൊക്കെ തന്നെ പോസ്റ്റ് പ്രോസസ്സിങ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ആ രീതിയിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാനുള്ളത്. ഇനി സ്റ്റാർട്ട് റെയിലിന്റെ മാത്രം ഒരു പോസ്റ്റ് പ്രോസസ്സിങ് വിശദമായിട്ട് പറയാം, കാരണം അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്ത് പോവാണ്. ഇതാണ് അതിന്റെ പോസ്റ്റ് പ്രോസസ്സിങ്ങിന്റെ ഒരു പ്രോസസ്സ്. ഇമ്പോർട്ട് ആൾ ദ ഇമേജസ്. ജനറലി നേരത്തെ പറഞ്ഞ പോലെ 50 അതിൽ കൂടുതൽ വരുന്ന ഇമേജുകളെല്ലാം തന്നെ ഇതിലേക്ക് കൊണ്ടുവരാം, ലൈറ്റ് റൂമിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അതിൽ മോശപ്പെട്ട ഇമേജുകൾ റിമൂവ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും കാരണം കൊണ്ട് ലൈറ്റ് ഏതെങ്കിലും വാഹനങ്ങളുടെ ലൈറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഇമേജിന് മുമ്പിൽ നമ്മുടെ ചങ്ങാതി ചാടി വീണോ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ 250 ഫോട്ടോ ഉണ്ടെങ്കിൽ 5-6 പോയി 245 ഫൈൻ, അത് ഇഷ്ടംപോലെ തരണം മതി. എന്നിട്ട് ഇതിനെ പ്രോസസ്സ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ പ്രോസസ്സ് ചെയ്യുന്നു, അതിനെ ഫോട്ടോഗ്രാഫിക്ക് ഇപ്പം ചെയ്യണമെന്നില്ല. എന്നിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ നമ്മൾ ഈ കൊണ്ടുവന്ന ഇമേജുകളല്ല, ഞാൻ എൻ്റെ ലൈറ്റ് റൂം തുറക്കാം, അത് തുറന്നെങ്കിൽ ഇത് ഒന്ന് ഡീറ്റെയിലായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇതിലേക്ക് കൊണ്ടുവരാം. ഇത് നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ പോകുന്ന ഇമേജുകളുടെ ഒരു കൂട്ടമാണ്. ഇതിലൊരെണ്ണം നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ എടുത്ത ഒരു ഇമേജ്. ഇതിൽ ഏതെങ്കിലും ഒരു ഇമേജാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്. ലൈറ്റ് റൂമിൻ്റെ പ്രത്യേകത, ഒരു ഇമേജിൽ ചെയ്ത പ്രോസസ്സിങ്ങിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സെറ്റിംഗ് ഒക്കെ തന്നെ നമുക്ക് എല്ലാ ഫോട്ടോസിലേക്കും കോപ്പി ചെയ്ത് സിങ്ക് ചെയ്യാം. ആ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രം ഡെവലപ്പ് ചെയ്യുന്നു, ഡെവലപ്പ് മോഡുകളിൽ വന്നിട്ട് ചെയ്തതാണ്. ഞാൻ എനിക്ക് തപ്പിയെടുക്കാൻ ഇത്തിരി സമയമെടുക്കും, എന്നാലും നോക്കാം. സോറി, ഇതാണെന്ന് തോന്നുന്നു ഞാൻ ഡെവലപ്പ് ചെയ്തത്. ഇതാണ് ഡെവലപ്പ് ചെയ്തത്, ഇതാണ് അതിൻ്റെ ആ ഹിസ്റ്ററിയിൽ കാണുന്നുണ്ടല്ലോ. ഇതായിരുന്നു കൊണ്ടുവന്ന ഇമേജ്. ഓക്കെ ഓക്കെ, ഇതിനെ ഡെവലപ്പ് ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് എത്തി. എന്നിട്ട് ഇതിനെ ഞാൻ കോപ്പി ചെയ്യുന്നു. ഇതാ ഇവിടെ നോക്കാം, കോപ്പി ചെയ്യണം. കോപ്പി ചെയ്യുമ്പോൾ ഈ ഒരു സ്ക്രീൻ വരും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് ഈ ലെൻസ് കറക്ഷൻ ചെയ്യാൻ പാടില്ല, ക്രോപ്പിംഗ് ഇപ്പം ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റുന്ന വെച്ചാൽ, നമ്മൾ നേരത്തെ കണ്ടല്ലോ ഇതെല്ലാം സ്റ്റേക്ക് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു ഇമേജ് ആക്കി മാറ്റുകയാണ്. അപ്പോൾ സ്റ്റേക്ക് ചെയ്യാനായിട്ട് കമ്പ്യൂട്ടർ അതിൻ്റെ ചില ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഒന്നിനോ കുറവോ നന്നായിട്ട് സ്റ്റേക്ക് ചെയ്യുന്നത്. നമ്മൾ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഓരോ ഇമേജിൻ്റെയും അതിൻ്റെ പ്രൊഫൈല് മാറും. അപ്പോൾ കമ്പ്യൂട്ടറിന് വഴിതെറ്റിപ്പോകും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നിനോ പുറകെ ഒന്നായിട്ട് ലൈനായിട്ട് വരാതെ അതൊരു എന്താ പറയുക, വളരെ ഡിസാസ്ട്രിയസ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയിട്ട് മാറാൻ സാധ്യത. അതുകൊണ്ട് ഇത് രണ്ടും ചെയ്യാതിരിക്കുക, ഇത് കോപ്പി ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ചെയ്യേണ്ടത് ഈ ബാക്കിയുള്ള എല്ലാ ഇമേജുകളെയും സെലക്ട് ചെയ്യണം. ഫുള്ള് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് ഇത്രയും ഇമേജുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 200 ഇമേജുകൾ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ സിങ്ക് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സിങ്ക് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ സിങ്ക്രണൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനത് ചെയ്യുന്നില്ല കാരണം സമയത്തിൻ്റെ കുറവുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്ത ഈ ഇമേജിൽ ചെയ്ത എല്ലാ കറക്ഷൻസും ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ ഇമേജുകളിലും ഒരു ചെറിയ സമയത്തിനകത്ത്, ഒരു 2-3 മിനിറ്റ് സമയം എടുത്തുകൊണ്ട് എല്ലാത്തിലും അത് കോപ്പി ചെയ്യും. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ മാത്രം പ്രോസസ്സ് ചെയ്യേണ്ട കാര്യമുള്ളൂ, ബാക്കിയെല്ലാം അത് കോപ്പി ചെയ്തുകൊണ്ട് സിങ്ക് ചെയ്യാൻ കഴിയും. സിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഞാനത് ക്യാൻസൽ ചെയ്യാണ്. അടുത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഞാൻ നമ്മുടെ പ്രസൻറ്റേഷൻ്റെ സ്ലൈഡിലേക്ക് പോകാം. അതിൽ ലുക്ക് അത് കഴിഞ്ഞു, പ്രോസസ് 1 ഇമേജ് കോപ്പി ചെയ്ത് അഡ്ജസ്റ്റ്, അത് കഴിഞ്ഞു സിങ്ക്രണൈസ്, അത് കഴിഞ്ഞു എൽ ആർ വിൽ ഡെവലപ്പ്, അത് കഴിഞ്ഞു. അടുത്ത കാര്യത്തിലേക്ക് പോകാം. ഇനി ചെയ്യേണ്ടത് ക്രിയേറ്റ് എ ന്യൂ ഫോൾഡർ അണ്ടർ ദ മെയിൻ ഫോൾഡർ വിത്ത് എ നെയിം. ഇപ്പം ഞാനത് ക്രിയേറ്റ് ചെയ്യുന്നത് സ്റ്റാർട്ട് റെയിൽ അറ്റ് ഫോട്ടോമോസ് എന്നുള്ള പേരിൽ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. എക്സ്പോർട്ട് ആൾ ദ സെലക്ടഡ് ഇമേജ് ടു ദി ഫോൾഡർ, പ്രിഫറബിളി ഇൻ ദ ജെപെഗ് ഫോർമാറ്റ് ടു റെഡ്യൂസ് ദ ഫയൽ സൈസ്. ഓപ്പൺ ഫ്രീ ഡൗൺലോഡബിൾ സോഫ്റ്റ്വെയർ സ്റ്റാർട്ട് റെയിൽസ്. Add images from StarTrails Photomos folder here and click. Then click process. The software will extract the entire image into the StarTrail in few minutes. ഇത് നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ഉടനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ലൈറ്റ് റൂമിൽ തന്നെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ലൈബ്രറി മോഡിലേക്ക് പോവാണ്. ഇവിടെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. ഞാനത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉദാഹരണത്തിന് ഇതാ ഇതാണ് ഫോട്ടോമോസ് എന്നുള്ള ഇത് ഫോട്ടോമോസ് എന്നുള്ള ഒരു ഒരു ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്തു. ആ ഫോൾഡറിലേക്ക് ഞാൻ ഈ ഈ കാണാവുന്ന ചേഞ്ച് ചെയ്തിട്ടുള്ള അതായത് സെറ്റിങ്സ് ചെയ്തിട്ടുള്ള എൻറ്റയർ ഫോട്ടോസ് അതിലേക്ക് എക്സ്പോർട്ട് ചെയ്യാണ്. എക്സ്പോർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് എക്സ്പോർട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ എല്ലാ ഫോട്ടോസും എക്സ്പോർട്ട് ചെയ്യാവുന്ന ഒരു മോഡിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അത് പല ഫോർമാറ്റിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം. അതായത് ടിഫ് ആയിട്ട് ചെയ്യാം, ജെപെഗ് ആയിട്ട് ചെയ്യാം, പി എച്ച് ഡി ആയിട്ട് ചെയ്യാം. പക്ഷേ ഇവിടെ ഈ 250 ഫോട്ടോസ് ടിഫ് ഫയലാകുമ്പോൾ അതൊരു വലിയൊരു ഹെവി ഫയലാകും, നമ്മുടെ കമ്പ്യൂട്ടർ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഹാങ് ആവും. അപ്പോൾ അതുകൊണ്ട് ജെപെഗിൽ എക്സ്പോർട്ട് ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടി സൗകര്യം. അങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് അടുത്തതെന്ന് പറഞ്ഞാൽ അടുത്തൊരു പ്രോസസ്സ് ഉണ്ട്, അതിലേക്ക് പതുക്കെ വരാം. ഇതാണ് ആ ഒരു എക്സ്പോർട്ടിങ് പ്രോസസ്സ്. ഇത് നമ്മൾ ഒരു ഇമേജ് അതിനെ നമ്മൾ കാണിച്ചു സിങ്ക് ചെയ്യുന്നത്. സിങ്ക് ചെയ്ത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇത് വേറെ പോട്ടൊന്ന് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതാണ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുതിയൊരു ഫോൾഡർ ക്രിയേറ്റ് എന്നുള്ള കാര്യം. അത് എവിടെ വേണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്യുന്ന ആ ഒരു സ്ലൈഡാണത് കണ്ടു. എന്നിട്ട് ഇമ്പോർട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റാർട്ട് ട്രെയിലുകളെ പ്രോസസ്സ് ചെയ്തുകൊണ്ട് നേരത്തെ കണ്ട പോലുള്ള ആ സ്റ്റാർട്ട് ട്രെയിൽ ഇമേജുകളാക്കി മാറ്റി തരുന്ന ഒരുപാട് ഫ്രീ സോഫ്റ്റ്വെയറുകളുണ്ട്. നമുക്ക് ഗൂഗിൾ സോറി പ്ലേ സ്റ്റേഷനിൽ കിട്ടും, മറ്റു സ്ഥലങ്ങളിൽ കിട്ടും. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് സ്റ്റാർ ട്രെയിൽ എന്ന് പേരായിട്ടുള്ള ഈ ഒരു സോഫ്റ്റ്വെയർ ആണ്. ഇത് ഫ്രീ ആപ്പാണ്, നമുക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളു, പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കാതെ തന്നെ. അപ്പൊ അതിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാല് ഈ സാധനം ക്ലിക്ക് ചെയ്തു ഓൺ ചെയ്തു. ഞാനത് ഒന്ന് ഓൺ ചെയ്യട്ടെ, എങ്കിലും നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതാണ് അത് ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓൺ ചെയ്തു. ഓക്കെ, എന്നിട്ട് ഇവിടെ ആഡ് എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ എവിടെയാണ് ആ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആ 200 ഇമേജുകൾ ഈ പെർട്ടിക്കുലർ ഫോൾഡറിൽ സേവ് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഏതില് ഇതിനകത്താണ് സേവ് ചെയ്തിട്ടുള്ളത്, ഫോട്ടോമോസ് എന്നുള്ള നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഷൂട്ടിംഗ് മിൽക്കി വേ സ്റ്റാർട്ടേഴ്സ്. ഓക്കെ, ഇതിലുണ്ട് സെലക്ടഡ്. ഈ ഫോട്ടോമോസ് എന്നുള്ള ഈ ഡയറക്ടറിയിലാണ് ഇതെല്ലാം സേവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ അതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു. തൽക്കാലം ക്ലോസ് ചെയ്യാം. ഇവിടെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്. ഞാനത് ഇന്നലെ ചെയ്തതിൻ്റെ പോലെ കാരണം ഇത് ഇതാണ്. ഇത് ഞാൻ ഫുള്ള് ഇമേജ് എടുക്കുന്നില്ല, ഞാൻ കുറച്ച് ഇമേജ് മാത്രം എടുക്കണം നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഒരു 10 തൽക്കാലം എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് സമയം നഷ്ടപ്പെടും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടേക്ക് വരും. ഇവിടെ വന്നല്ലോ, വന്നു. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ക്ലിക്ക് ചെയ്യുന്നു, ഇത് നമ്മൾ ഫുള്ള് ആഡ് ചെയ്യുന്നു. ഓക്കെ, ആഡ് ചെയ്യുന്നു. ഇതിൽ എനിക്കൊന്ന് ആദ്യത്തെ ഇമേജ് ഞാൻ ഡിലീറ്റ് ചെയ്യട്ടെ, റിമൂവ് ചെയ്യണം ഞാനത്. പിന്നെ എന്തോ തകരാറ് പറ്റിയിട്ടുണ്ട്. ഇതിൽ വരുന്ന ആദ്യത്തെ ഇമേജ് വേണ്ട, അത് ഞാൻ പ്രോസസ് ചെയ്തിട്ടുള്ള ഇമേജാണ്, ഇവിടെ നിന്ന് എടുക്കേണ്ടതുള്ളൂ. ഇവിടെ നിന്ന് എടുക്കാം, മറ്റത് പ്രോസസ് ചെയ്ത ഇമേജാണ്. അപ്പോൾ ഒരു 10 എടുക്കുന്നു, ഓപ്പൺ ചെയ്യുന്നു, റൈറ്റ്. അതിവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുള്ളതിൽ ഇതിൽ ഞാനൊരു 10 മാത്രം സെലക്ട് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് സമയം നഷ്ടപ്പെടും. ഓക്കെ, ഇത് സെലക്ട് ചെയ്തു, ഫുള്ള് സെലക്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ സമയം പോകും. എന്നിട്ട് ഇവിടെ ഇമേജ് നിന്ന് കണ്ടു ഇവിടെ ഒരു പ്രോസസ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എന്ന് നോക്കണേ. ഞാൻ പ്രോസസ്സിന് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും ഓരോന്നായിട്ട് നക്ഷത്രങ്ങളുടെ പിന്നിൽ നക്ഷത്രങ്ങൾ വന്നുകൊണ്ട് ഒരു സ്റ്റാർട്ട് ട്രെയിൽ രൂപപ്പെടുന്ന ഇവിടെ കാണാം. കാണുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ അത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഐക്കോൺ ഈ കാണുന്ന ഐക്കോൺ അത് ആക്ടിവേറ്റഡ് ആകും അപ്പൊ നമുക്ക് അവിടെ നിന്ന് സേവ് ചെയ്യാൻ പറ്റും നമുക്ക് മറ്റേ സ്ലൈഡിലേക്ക് പോകാം ഇത് എന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കട്ടെ നമുക്ക് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം അപ്പോ ഇത് നമ്മൾ കണ്ടു ഇത് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന്റെ സ്ക്രീൻഷോട്ടുകളാണ് ഇങ്ങനെയാണ് അത് പ്രോസസ് ആവുന്നത് നേരത്തെ നമ്മൾ കണ്ട കാര്യമാണ് കണ്ടില്ലേ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നിട്ടിരിക്കുന്നത് നിങ്ങൾ നേരിട്ട് അതവിടെ കണ്ടത് തന്നെയാണ് ഇങ്ങനെയാണ് അത് പ്രോസസ് ആവുന്നത് ഓക്കെ അങ്ങനെ ആയി ലാസ്റ്റ് ഇത് ഫൈനൽ ഇമേജ് ആയി വന്നു ഫൈനൽ ഇമേജ് ആയി വന്നു കഴിഞ്ഞാൽ After the process is over, on the right side top, export icon will be active. Click on that, dialog box will be open to give file name and location. You can save the file in TIFF or JPEG. Save it in TIFF so that we can process it in the better way. You can also create a video of the start trail processing. Click video instead of image and click the process. Import the TIFF image to Lightroom. പ്രോസസ് ടു യുവർ ടേസ്റ്റ് ആൻഡ് ക്രിയേറ്റിവിറ്റി ആൻഡ് എക്സ്പോർട്ട് ബാക്ക് ടു ദ സെയിം ഫോൾഡർ ഈ കാര്യങ്ങൾ കൂടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കാം ഓക്കെ അപ്പോ നമ്മുടെ ഈ ഈ സാധനം എവിടെ എത്തി നോക്കാം ഉള്ളത് കണ്ടില്ലേ ഇതിപ്പോ ഇമേജ് ഏകദേശം പ്രോസസ്സിങ്ങിന്റെ ഒരു ഇതിലാണ് കുറച്ചും കൂടി ഉണ്ട് ആ റൗണ്ട് ഒന്ന് കറക്കം നിൽക്കട്ടെ ഓക്കെ ഇപ്പൊ പ്രോസസ്സ് കഴിഞ്ഞു ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നോക്കി അറിയാം അത് നീങ്ങുന്നുണ്ടോ ആ നീങ്ങുന്നുണ്ട് പ്രാവശ്യം നീങ്ങുന്നുണ്ട് അത് നീങ്ങുന്നുണ്ട് നീങ്ങുന്നുണ്ട് സമയം എടുക്കുന്നുണ്ട് കുറച്ച് ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാല് ഇതിനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു ഫയലിലേക്ക് വരാം സമയത്തിന്റെ ഒരു പരിമിതി വെച്ചുകൊണ്ട് കണ്ടാണല്ലോ ഇതാണ് ഇമേജ് വ്യൂ എന്നുള്ള അത് ക്ലിക്ക് ചെയ്തു പ്രോബബ്ലി ഇമേജ് വന്നു ഇനി എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഫയലിന്റെ പേര് നമുക്ക് മാറ്റാം ഇവിടെ നമുക്ക് ഒന്നുകൂടെ കൊടുക്കാം സ്റ്റാർ ട്രെയിൽസ് ഫോട്ടോ മൗസ് എന്നുള്ള പേരിൽ കൊടുക്കാം ഫോട്ടോ അങ്ങനെ കൊടുത്തു ടിഫ് ഫയലായിട്ട് സേവ് ചെയ്യുന്നു ഞാൻ സേവ് ചെയ്യുന്നില്ല അങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇതിനെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും ക്യാൻസൽ ചെയ്യണത് ലൈറ്റ് റൂമിലേക്ക് കൊണ്ടുവരാൻ പറ്റും ലൈറ്റ് റൂമിൽ കൊണ്ടുവന്നിട്ടുള്ള ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ എടുക്കുകയാണ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റ് ഇങ്ങനെ കൊണ്ടുവന്നു ഇതാണ് ചെയ്ത ഫോട്ടോ ഇതിനു വേണ്ടി ഫോട്ടോ മോസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോ ആണ് ഇത് കൊണ്ടുവന്ന് നമ്മൾ ഫർദർ പ്രോസസ്സിങ് ചെയ്തിട്ട് വീണ്ടും എക്സ്പോർട്ട് ചെയ്യുന്നു ലൈറ്റ് റൂമിലേക്ക് സോറി ഫോട്ടോഷോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു എക്സ്പോർട്ട് ചെയ്തിട്ട് ഫർദർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫോട്ടോഷോപ്പിൽ കൊണ്ടുവന്നിട്ട് ഇതാണ് നമ്മൾ കണ്ട എക്സ്പോർട്ടിങ് പ്രോസസ്സ് ഫോട്ടോഷോപ്പിൽ ഇത് അനാവശ്യമായിട്ടുള്ള സാധനം ഇതാണ് നമ്മൾ കണ്ട ഫോട്ടോസ് എന്നിട്ട് ഫോട്ടോഷോപ്പിൽ കൊണ്ടുവന്ന ഇത് ഇത് ലൈറ്റ് റൂമിൽ കുറച്ചൊന്ന് ഞാൻ മോഡിഫൈ ചെയ്തു ഫൈൻ എന്നിട്ട് ഓപ്പൺ ദ ഇമേജ് ഇൻ ദ ഫോട്ടോഷോപ്പ് ഡ്രോപ്പ് ഓപ്പൺ അനദർ ഇമേജ് വിച്ച് ഈസ് ഷോർട്ട് ഫോർ ഫോർഗ്രൗണ്ട് ഓർ ടേക്ക് എ സ്യൂട്ടബിൾ ഇമേജ് ഫ്രം ദ സ്റ്റോക്ക് ടു യൂസ് ദ എസ് ഫോർഗ്രൗണ്ട് blend the image to form a composite image of star trail you are ready with the file appo adilikku varam endha chinchalu nammal oru vaadu photos undayirunnallo nammada kayile 290 olam photo undu adile edengil oru photo eduthittu nammal adinte foreground appo naan idile silhouette madhi irikku enikku aa colorful aayittulla sangathi varumbo oru chanda koravundu idu varumbo adinu oru attraction illa appo idu olivaakki kondu vera oru image eduthu adinte foreground
എന്താ പറയുക അതിന് കുറച്ചും കൂടി ഷാഡോസ് ആഡ് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ സിലവത്താക്കി മാറ്റി. എന്നിട്ട് ഈ സ്കൈനെ ക്ലിയർ ചെയ്തു. ഇത് മെറ്റ ഇമേജിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഇമേജിലേക്ക് കൊണ്ടുവന്നിട്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇമേജ് ആക്കി അതിനെ കൺവേർട്ട് ചെയ്തു. ഇതാണ് ഫൈനൽ ഇമേജ്. ഇതാണ് ഈ നമ്മളിപ്പോൾ ചെയ്ത പ്രോസസ്സിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫൈനൽ ഇമേജ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയാണ് എന്താ പറയാ സ്റ്റാർ ട്രെയിൽസിന്റെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ നമ്മൾ പഠിച്ചത് സ്റ്റാർ എടുക്കുന്ന കാര്യം പഠിച്ചു, സ്റ്റാർ ട്രെയിൽസ് എടുക്കുന്ന കാര്യം നമ്മൾ പഠിച്ചു. അതിനുശേഷം പോസ്റ്റ് പ്രോസസ്സിംഗിൽ എങ്ങനെയാണ് ഒരു ഇമേജ് പ്രോസസ് ചെയ്യുന്നത് ലൈറ്റ് റൂമിൽ കാണിച്ചു തന്നു. എന്നിട്ട് എല്ലാ ഇമേജിനെയും എങ്ങനെയാണ് നമ്മൾ സ്റ്റാക്ക് ചെയ്തുകൊണ്ട് ഈ സ്റ്റാർ ട്രെയിൽ ആക്കി രൂപാന്തരപ്പെടുത്താനുള്ള കാര്യം പഠിച്ചു. അപ്പോൾ ഇന്നത്തെ മോസ്റ്റ് ഓഫ് ദി എന്താ പറയാ സെഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി തിരിച്ച് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു പരിചയപ്പെടുത്തൽ, അതിൽ മിൽക്കി വേ നമ്മുടെ ഈ ഒരു ട്യൂട്ടോറിയലിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചാണ്. സമയക്കുറവ് കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോകുന്നു, കുറച്ച് ഫോട്ടോസ് മാത്രം കാണിച്ചുകൊണ്ട്. ഇത് ഫോട്ടോ ബിൽസുകാരുടെ തന്നെ ഒരു ഫോട്ടോ ആണ്, ഇയാൻ നോർമന്റെ. കാണുക എങ്ങനെയാണ് അത് മനോഹരമായിട്ടത് എടുത്തിരിക്കുന്നുള്ളത്. ഇനി ഏതെങ്കിലും ഇത് ഉണ്ണികൃഷ്ണന്റെ, നവനീത് ഉണ്ണികൃഷ്ണന്റെ സ്പിറ്റ് വാലിയിൽ പുള്ളി എന്തിനാ മിൽക്കി വേനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പെടുത്തിട്ടുള്ളതാണ്. പുള്ളിയുടെ ചില സൗകര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു ഫോർഗ്രൗണ്ട് വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഈ മരങ്ങളിൽ കാണുന്ന ലൈറ്റൊക്കെ തന്നെ LED ലൈറ്റോ അല്ലെങ്കിൽ മറ്റു ലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ലൈറ്റപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു കോമ്പോസിറ്റ് ഇമേജ് ആണ്, കാരണം മിൽക്കി വേ എടുക്കുമ്പോൾ ഇത് ഒരുമിച്ച് എടുക്കാൻ കഴിയില്ല. ഈ ഫോർഗ്രൗണ്ട് ഒരിക്കലെടുത്തു, അതിനുശേഷം മിൽക്കി വേ പിന്നീട് എടുത്തു, രണ്ടും കൂടി യോജിപ്പിച്ചു കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കോമ്പോസിറ്റ് ഇമേജ് ആണിത്. റൈറ്റ്, ഇത് എൻ്റെ ഇതും നവനീതിൻ്റെ തന്നെ വേറൊരു ഫോട്ടോ ആണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇന്ത്യയുടെ ഒബ്സർവേറ്ററി, ലഡാക്കിലാണ് ഇതുള്ളത്. പിന്നെ ഇത് അജയ് അഗർവാളിൻ്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. ഇത് അഗൈൻ ബബക്കിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു ദ വേൾഡ് അറ്റ് നൈറ്റ് എന്നുള്ള ആ ഒരു വെബ്സൈറ്റിൻ്റെ സ്ഥാപക ഡയറക്ടറാണ് പുള്ളി. പുള്ളിയുടെ ഫോട്ടോസ് ആണ്. ഇദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സമയം കിട്ടണമെങ്കിൽ ഇദ്ദേഹത്തിനെ നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കുക. ഇതും ബബക്കിന്റെ ഫോട്ടോ തന്നെയാണ്. ഇത് ബബക്കിന്റെ വേറെ സ്റ്റാർ ട്രെയിൽസിന്റെ വേറെ ഒരു ഒരു രൂപം എടുത്തേക്കുന്നു. ഇത് ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള മൈക്കിൾ ഡിസൂസ മസ്കറ്റിൽ വെച്ചെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അതിനെ എങ്ങനെ പ്രോസസ് ചെയ്തിരിക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. ഇത് നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ശ്രീവാസ്തവ എന്നുള്ള എൻ്റെ ഫ്രണ്ടിന്റെ ഫോട്ടോ ആണ്. അദ്ദേഹം മസ്കറ്റിൽ വെച്ചെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അദ്ദേഹത്തിന്റെ ഫ്രെയിമിങ്ങൾ അതിമനോഹരമാണ്. എങ്ങനെയാണ് പുള്ളി ഫ്രെയിം ചെയ്തിരിക്കുന്നത്, നമുക്ക് ഈ മരമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് മിൽക്കി വേനെ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഇത് അദ്ദേഹം ഇന്ന് എനിക്ക് അയച്ചു തന്നൊരു ഫോട്ടോ ആണ്. സംസാരത്തിനിടെ പുള്ളിയോട് ഞാൻ എടുത്തൊരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. വാട്സപ്പിൽ അയച്ചു തന്നു. ഈ നമ്മുടെ ഈ ട്യൂട്ടോറിയൽ നടക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ പുള്ളി തന്നത്, ഞാൻ കൂട്ടത്തിൽ ഇതിൽ ഇതിനകത്തൊരു സ്ലൈഡായിട്ട് ക്രമീകരിച്ചു. അതിമനോഹരമായിട്ടുള്ളൊരു ഫോട്ടോ ഇതിൻ്റെ മിൽക്കി വേടെ. ഇത് ഞാൻ ഈ കഴിഞ്ഞ ഡെസർട്ട് ട്രിപ്പിനിടയ്ക്ക് എടുത്ത ഒരു ഫോട്ടോ ആണ്. മഹൂദ് എന്നുള്ള പ്രദേശത്തുള്ള ഒരു ഡെസർട്ടിൽ കയറിയിട്ട് രാത്രി ഞാനും എൻ്റെ സുഹൃത്തും ചേർന്നിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ്. ഇതിൻ്റെ പ്രത്യേകത മൂന്ന് ഗ്രഹങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് സാറ്റേൺ ആണ്, ഇത് ജൂപ്പിറ്റർ ആണ്, ഇത് മാർസ് ആണ്. ഈ മൂന്ന് ഗ്രഹങ്ങളും ഇതിനകത്ത് കണക്റ്റഡ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഡോളമൈറ്റ്സിന്റെ നേരത്തെ നമ്മൾ കണ്ടില്ലേ ആ ഒരു മിൽക്കി വേ, സോറി എന്താ പറയുക സ്റ്റാർ ട്രെയിൽ എടുത്ത ആ പാസോ ജിയോ, അതിൻ്റെ വേറൊരു ഡയറക്ഷനിൽ അന്ന് 7-8 മണിക്ക് മറ്റോ മിൽക്കിയോ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് എടുത്തതാണ്. ആ വില്ലേജിന്റെ താഴ്വാരത്തൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിന്റെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനൊരു പ്രത്യേക ഒരു പ്രഭ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഇമേജ് വളരെ ഇഷ്ടമാണ്. വൈകുന്നേരം 7 മണിയോട് എടുത്ത ആണ്. അതുകൊണ്ടാണ് ഈ സന്ധ്യാസമയത്തെ മേഘങ്ങളും അതിൻ്റെ ക്ലൗഡ്സിന്റെ നിറവും ഈ വില്ലേജിന്റെ ലൈറ്റിന് നിറക്ക് കൂടി ഒരു ബ്ലെൻഡായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഇമേജ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഫോട്ടോ നല്ലതാണെന്ന് പറയുന്നത് മണ്ടത്തരാണെന്ന് അറിയാം, എന്നാലും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേറെ ഡാനിയൽ കോർഡന്റെ ഒരു മിൽക്കി വേന്റെ പനോരമയാണ്. ഇത് ഒറ്റ ഷോട്ടല്ല, പല ഷോട്ടുകളിൽ സമാഹരിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കോമ്പോസിറ്റ് ഷോട്ടാണ്. ഇതാണ് മിൽക്കി വേനെ പറ്റിയിട്ടുള്ള ഒരു പരിചയപ്പെടുത്തൽ മാത്രം. ബിജുവിന് അല്ലെങ്കിൽ ഫോട്ടോമോസിനെ എപ്പോഴെങ്കിലും സ്ലോട്ട് കിട്ടുകയാണെങ്കിൽ മിൽക്കി വേനെ പറ്റിയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ സെഷൻ ഉണ്ടാക്കാം. അത് എന്നെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് അറിയാവുന്നവരെ കൊണ്ടോ ചെയ്യുന്നത് നന്നായിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രതിവാദ്യ വിഷയം ഒരുവിധം ഞാൻ കവർ ചെയ്യുന്നതാണ് വിശ്വസിക്കുന്നത്.
എല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നാലും ഇതിന്റെ എന്താ പറയാ, ഈ റെക്കോർഡഡ് വേർഷൻ ബിജു എന്തായാലും പോസ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പലതരം പോർട്ടലുകളും ആളുകളുടെ സൈറ്റുകളൊക്കെ റെഫർ ചെയ്തുകൊണ്ട് കൂടുതൽ ഇതിൽ എന്താ പറയാ പരിചയപ്പെടുക, കൂടുതൽ പഠനങ്ങൾ നടത്തുക, ഇതിലൊരു ഇൻട്രസ്റ്റ് കീപ്പപ്പ് ചെയ്യുക. ഒരു കാര്യം കൂടി പറയട്ടെ, മറന്നു പോകുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള ക്യാമറ ചെറുതായിരിക്കാം വലുതായിരിക്കാം, നാളെ മുതൽ അടുത്ത അമാവാസി വരുമ്പോൾ തന്നെ മുറ്റത്തിറങ്ങി നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും സൗകര്യപ്പെട്ട സ്ഥലത്ത് പോയി നിന്ന് നക്ഷത്രങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തണം. ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് നക്ഷത്രങ്ങൾ ഷൂട്ട് ചെയ്യാതിരിക്കരുത്. നക്ഷത്രങ്ങൾ ഷൂട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ഷൂട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ കുഞ്ഞുങ്ങളെ നക്ഷത്രങ്ങളെയും ആകാശത്തെയും കാണിച്ചു കൊടുക്കുക. പലപ്പോഴും ഈ പട്ടണ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കൊന്നും മക്കൾക്ക് ഈ നക്ഷത്രം എന്താണെന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരം പോലും ഇല്ല. അതൊരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ട്യൂട്ടോറിയലിൽ നിന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവേശം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ നക്ഷത്രങ്ങളെ കാണിക്കുക, പ്രകൃതിയുമായിട്ട് അവരെ കൂടുതൽ ഇണക്കി ചേർക്കുക. അത്തരം കാര്യങ്ങൾ മാത്രം സജസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ട്യൂട്ടോറിയൽ നിർത്തുന്നു. ബിജു, ഫോട്ടോമോസ്, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, അബ്ദുള്ള സിസ്, ഇത് ഈ സെഷൻ പങ്കുചേരാൻ എത്തിയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.